الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم وصل وبلغ مثل ثواب قراتنا منا إلى حضرة روح نبيك الأعظم سيدنا محمد وإلى حضرة جميع النبيين والمرسلين صلوات الله تعالى وسلامه عليهم أجمعين وإلى حضرة أصحابه البدريين والهديين والخندقين والخيبريين والتبوقيين وبقية الصحابة والقرابة وأهل الخير كلهم أجمعين لا سيما وإلى حضرة أوليائك الكرام المدفونين في هذه البقعة الشريفة وإلى حضرة من ماتوا منا من جهة آبائنا وأمهاتنا يا رب العالمين لا سيما وإلى حضرة شيخنا وسندنا وملاذنا وربنا عبد الجبار الأستاذ المتبع قدس الله أسرارهم وانفعنا بعلومهم يا رب العالمين. اللهم علم قدرهم ونور قبورهم وإلى درجاتهم في الجنة. اللهم إنا نسألك بحقهم وبجاههم وبمددهم وبكراماتهم أن تغفر ذنوبنا وتستر عيوبنا وتفرج أحزاننا وتكشف كروبنا وتدمر أعداءنا وتبلغ أعمالنا وتقضي حوائجنا وتدفع بنياتنا وتبطل سحرنا وعيننا وتنفعنا بعلومنا وتشفي أمراضنا وتبارك لنا في جميع أمورنا لا سيما في اجتماعنا هذا في مجلسنا هذا وفيما توجهنا إليه وفيما نويناه بركة دامة دائمة نامية كما باركت على عبادك الصالحين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم إنا نسألك متبصلين بهم أن ترحمنا وترحم موتانا فإنك أرحم الراحمين وأن تغفر ذنوبنا وذنوبهم فإنك خير الغافرين وأن تنصرنا وتنصرهم فإنك خير الناصرين وأن تفتح لنا ولهم فتحا قريبا فإنك خير الفاتحين وأن تجمع بيننا وبينهم في دار جناتك النعيم مع المنعم عليهم من النبيين والصديقين والشهداء والصالحين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل قبورنا وقبورهم مغفرة من نفر النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين. وعلى آله وصحبه الفائزين برضا الله. أما بعد സ്റ്റേജിലുള്ള പണ്ഡിതന്മാർ, കമ്മിറ്റി നേതാക്കന്മാർ, ഈ റായത്തെ നല്ലവരായ വയസ്സന്മാരും ബാലക്കാരും അതേപോലെ നല്ലവരായ ഉമ്മമാർ, പെങ്ങമാർ, സഹോദരന്മാർ, ഞങ്ങളെ അൽ കരീം ജുമാ മസ്ജിദിലെ വഅദ് കാര്യക്രമത്തെ നാലാമത്തെ നാളായിട്ടിക്കിട് ഉണ്ട്. 4 ഇൻഷാ അല്ലാഹ് ഇൻക്ക് വഅദ് കാര്യക്രമ തീർ 4 മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഇതേ സ്റ്റേജിൽ വെച്ച് സമാരംഭ നടക്കിട്. അത് കഴിഞ്ഞിട്ട് ആയാൽ പിന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ബൃഹത്ത് ബുർദ മജ്ലിസ് ഇതേ വേദിക്കൽ നടക്കുകൊണ്ടു. ഉസ്താദ് ഇന്ന് ഞങ്ങൾക്ക് മുഖ്യ പ്രഭാഷണം നടത്തി തന്റെ മൗലാന കരീം ഫൈസി ഉസ്താദായിട്ടിക്കിട്. അയാൾ ഇന്നത്തെ വിഷയ
സ്വർഗം വിധിക്കുന്നവൻ സ്വർഗം വിധിക്കുന്നവൻ ചൊല്ലിയ വിഷയത്തിൽ ഇൻഷാ അല്ലാഹ് നല്ലൊരു സാരവത്തമായ ഒരു പ്രസംഗം ഇൻഷാ അല്ലാഹ് ഉസ്താദ് നടത്തി തരൂ. അതിനിടക്ക് ഒന്ന് രണ്ട് വിഷയം മാത്രം നിങ്ങളെ മുന്നിൽ ഞാൻ ഓർമ്മപ്പെടുത്തുക. നമുക്കുണ്ട് ഭക്ഷണം, ചോറ്, അതിന്റെ വ്യവസ്ഥ ഉണ്ടാക്കി തന്നെ സൈനുദ്ദീൻ ഹാജർ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. ഈ വഅദ് കാര്യക്രമം തുടങ്ങിയിട്ട് ഫസ്റ്റ് മുതൽ ഇണ്ട് തോലു ഇനി നാളെ നടക്കുന്ന കാര്യക്രമത്തിലും തടി കൊണ്ടിട്ടും അതേപോലെ തന്നെ സഹായ സഹകരണാക്കിയിട്ട് എല്ലാ നിലക്കും സഹായിച്ചങ്ങ സഹകരിച്ചങ്ങ നല്ലവരായി റായത്തെ ഉമ്മമാരും പെങ്ങമാരും ബാലക്കാരും വയസ്സന്മാരും എല്ലാവരും ഉള്ളാർ ഇൻഷാ അല്ലാഹ്. നമുക്ക് ഇൻഷാ അല്ലാഹ് ലാസ്റ്റ് ഉസ്താദ് ദ്വാരക്കും ഇൻഷാ അല്ലാഹ് നാളെ ഒന്നങ്ങ പ്രത്യേകമായിട്ട് അങ്ങനെ ചൊന്നിട്ട് അങ്ങ് നിങ്ങൾ ദ്വാരക്കിടാം. എല്ലാവരും അല്ലാഹു ഖൈറായ ഉദ്ദേശം പൂർത്തിയാക്കി കൊടുക്കട്ടെ. വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ബേജാറുകൾ, ദുഃഖങ്ങൾ അല്ലാഹു തീർത്തു തരട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ നാളെ ഇൻഷാ അല്ലാഹ് നാളെ കാര്യക്രമം തീരുമ്പോ ഇതൊക്കെ വലിയ ഒരു ചെലവുണ്ട്. വാളാക്കട ചൊന്നെങ്കിൽ ചില്ലറ വിഷയമൊന്നും അല്ല. മൈക്കാവണു, പിന്നെ അതേപോലെ തന്നെ സ്റ്റേജും ബാക്കി എല്ലാ വിഷയവും നാളെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ചീരേണ്ട വ്യവസ്ഥയും ഉണ്ട് ഏർപ്പെടുത്തിരാറ്. ഇൻഷാ അല്ലാഹ് തബറുക്ക് എന്ന നിലക്ക് ബറക്കത്ത് കാര്യക്രമമായിട്ട് ഇൻഷാ അല്ലാഹ് നാളെ നിങ്ങൾക്ക് അത് കിട്ടും. അപ്പൊ അതൊക്കെല്ലാം കാശില്ലാണ്ട് എന്തും ആവില്ല, നല്ല ചെലവുണ്ട്. അപ്പൊ ഇന്നലത്തെ പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടിട്ടിക്കുവാറ് അംഫിക്കു മിമ്മ റസഖനാക്കും ചെന്നിട്ടു പരിശുദ്ധ ഖുർആന്റെ ആയത്തോതുമ്പോൾ നിങ്ങൾ കേട്ടിട്ടിക്കുവാർ ഓർമ്മ ഉണ്ടല്ലോ? അള്ളാഹു തന്നതിൽ നിന്ന് നിങ്ങൾ ധാരാളം ചെലവാക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലുന്ന ഒരു ഹദീസില് ഈ ഭൂമി ലോകത്തുക്ക് ആകാശത്തിൽ നിന്നിട്ട് ഇറങ്ങിട്ട് മലക്കുങ്ങ ഭണ്ഡാർ. ഈ ഭൂമി ലോകത്ത് ആകാശത്തിൽ നിന്നിട്ട് മലക്കുങ്ങ എല്ലാ നാളും ഭണ്ഡാറ് വന്നിട്ട് ഓരോ മലക്കുങ്ങ അകലങ്ങൾ ഔത്തുക കൊണ്ടാറ്. പല രൂപത്തിലുള്ള മലക്കുമാറുള്ളാറ്. മലക്കുകളെ ഞങ്ങൾ കണ്ടിട്ടില്ല. നാ പ്രസംഗിക്കലല്ല, ഒന്നും ഒരു രണ്ട് വിഷയം മാത്രം. മലക്കുകളെ കാണുള്ള ശക്തി ഞങ്ങൾക്കും ഇല്ല. പക്ഷേ ഞങ്ങളെ അങ്ങ് കണ്ടോണ്ടുള്ളത്, നോക്കിക്കൊണ്ടുള്ളത്, എല്ലാം ചെയ്തോണ്ടുള്ളത്. അപ്പൊ ഈ ഒരു മലക്ക് വന്നിട്ട് ഡെയിലി ഒരു ഔത്തു വന്നിട്ട് ദ്വാർന്നിട്ട് രണ്ട് മലക്ക് ആകാശത്തിൽ നിന്നിട്ട് ഇറങ്ങിട്ട് പണ്ട് ഒരു മലക്ക് വന്നിട്ട് ദ്വാരക്കിട് അല്ലാഹുമ്മ അഅതി മുൻഫികൻ ഖലഫാ. പിന്നൊരു മലക്ക് ദ്വാരക്കിട് അല്ലാഹുമ്മ അഅതി മുൻസികൻ തലഫാ. അല്ലാഹുമ്മ അല്ലാഹുവേ ഒരു മലക്ക് വന്നിട്ട് ദ്വാരക്കിടന്തരെ അഅതി മുൻഫികൻ ഖലഫാ. ചെലവാക്കിട ആളുകൾ നീനെ ജാസ്തിയാക്കിയിട്ട് കൊടുക്കൂ അല്ലാഹ്. ആര് ദ്വാരക്കിട? പള്ളിയുടെ ഉസ്താദല്ല. മലക്ക് വന്നിട്ട് നിന്റെ ഔത്തുക വന്നിട്ട് ദ്വാർന്നിട്ട് പോണ്ടേ സയ്യിദുൽ വജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം. മലക്ക് വന്നിട്ട് ദ്വാർന്നിട്ട് പോണ്ടേ കൊടുക്കുട ആളുകൾ നീനെ, ചെലവാക്കിട ആളുകൾ നീനെ ഖലഫ പകരം ഡബിൾ നീ കൊടുക്കൂ അല്ലാഹ്. ദ്വാർന്നിട്ട് പോണ്ടേ ഈ ഇരുപണ്ട് മലക്ക്. അപ്പൊ കൊടുക്കാണ്ട് നല്ലതൊക്കെ കേൾക്കുമ്പോ അതിക്ക് കാശ് നിങ്ങൾ കൊടുക്കണം. അത് നഷ്ടപ്പെട്ടു പോണില്ലേ? അത് നമുക്ക് വലിയ ഫല കിട്ടിട്. ഇങ്ങനത്തെ നല്ല നല്ല കാര്യക്രമത്തിക്ക് വാഴ്ന്ന സദസ്സുകളെ കൊടുത്തെങ്കിൽ അത് എവിടെ നഷ്ടപ്പെട പോണില്ലേ? ഞങ്ങൾക്ക് അതെല്ലാം ആഖിറത്തിൽ നല്ല കൂലി കിട്ട്. സ്വതക്ക ചൊല്ലുന്നത് ചില്ലറ വിഷയം തള്ള വിഷയത്തിൽ കിടക്കില്ല. ഞങ്ങളെ എല്ലാ ആപത്ത് ബലാഹ് മുസീബത്തിനെ തടക്കിടവർ ഏറ്റവും വലിയ സ്വത്തല്ലേ സ്വതക്ക. അപ്പൊ മലക്ക് വന്നിട്ട് ദ്വാർന്നു പോണ്ടേ ചെലവാക്കടെ ആള് നല്ല നിലക്ക് നല്ല വിഷയത്തേക്ക് ചെലവാക്കടേ, വേണ്ടത്തേക്കല്ല. ഇങ്ങനത്തെ കാര്യക്രമത്തേക്ക് ചെലവാക്കടേ, നല്ലതൊക്കെല്ലാം ചെലവാക്കടേ. ആൾക്ക് ദ്വാർന്നിട്ട് പോണ്ടേ മലക്ക് ഡബിൾ നീ കൊടുക്കും അല്ലാഹ്. പിന്നൊരു മലക്ക് വന്നിട്ട് ദ്വാർന്നു പോണ്ടോ അല്ലാഹുമ്മ അഅതി മുംസികൻ തലഫാ.
കെട്ടിത്തൂക്കി വെക്കുന്ന ആള് നല്ലതൊന്നും ചെലവാക്കല, ഒരു ഉറുപ്പ പോലും കൊടുക്കല, ഒരു മിസ്കീന് പോലും കൊടുക്കല. ആറ് കേട്ടെങ്കില്ല, വയപ്പ കേട്ടെങ്കില്ല, എന്നിട്ട് എന്തും ഇല്ല. ഇന്നതനുസരിച്ചിട്ടല്ലേ സ്വതക്ക കൊടുക്കേണ്ടത്. എല്ലാരും ഒരുപോലെ കൊടുക്കണം ചൊല്ലല്ല. അവന്റെ അവന്റെ താക്കത്തനുസരിച്ച് സ്വതക്ക കൊടുക്കാം. അപ്പൊ പിന്നൊരു മലക്ക് ദ്വാർന്നു പോണ്ടേ, അള്ളാഹുവെ അഴത്തി മുംസിക്കം തലഫ, കെട്ടിത്തൂക്കി വെക്കുന്ന ആള്, ചെലവാക്കാത്ത ആളുകൾ നീ നാശം കൊടുക്കുക. അള്ളാഹു കാക്കട്ടെ. നോക്കറു ആറ് ദ്വാരന്ന് പോണ്ടേ, ഞങ്ങള മലക്ക് വന്നിട്ട് ദ്വാരന്നിട്ട് പോണ്ടേ, നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടിക്കുവാറ്. അപ്പൊ നോക്കറു ഞങ്ങ നല്ലതൊക്കെ ചെലവാക്കിയ ഡബിൾ തറു ചെന്നിട്ട് ദ്വാരന്ന് പോണ്ടാറ്. എന്തും ഒരു ഉറുപ്പ കൊടുക്കാണ്ട് ഒന്നും നല്ലതൊന്നും കൊടുക്കൂല, ഒരു പാവത്തെങ്ങും കൊടുക്കൂല. ഇത്തരത്തിൽ നടക്കുന്ന വേറെ ഒരു മജിലിസ് പോലും ഒരു 2 രൂപ കേട്ടെങ്കിൽ കൊടുക്കല. അങ്ങനത്തെ ആളുമാരെ മലക്ക് വന്നിട്ട് ഷാപ്പ് വെച്ചിട്ട് പോണ്ടു. സയ്യിദുൽ വജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊന്നറു നന്റെ പലക്കത്തെ പാട്രെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് എല്ലാം നേരെ കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങളെ ഭാഗത്തേക്ക് കവറ് കൊടന്നിട്ട് നിങ്ങളെ തറുവാറും അത് കാലി എടുത്തോണ്ട് പറഞ്ഞതല്ല. നല്ല ഒരു എമൗണ്ട് നിങ്ങളെ ഉദ്ദേശം എല്ലാം ഇൻഷാ അല്ലാഹ് മനസ്സിൽ നിങ്ങൾ വെക്കറോ. നിങ്ങളെ പേര് ചൊല്ലേണ്ട ആവശ്യമില്ല. പേര് പഠിച്ചോണ്ട് നിങ്ങളെ പേര്, നിങ്ങളെ റായ, നിങ്ങളെ വിഷയം എല്ലാം പഠിച്ചോണ്ട് കണ്ട് ആ ഒരു നല്ല നിയത്തോട് കൂടി ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആ കവർക്ക് നല്ല ഒരു കാശ് ഇട്ടിട്ട് 4 വരുമ്പോ പിടിച്ചോണ്ട് പറഞ്ഞു. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നല്ല കാര്യക്രമം തുടങ്ങിട്ട് സമാരംഭമല്ല നേതാക്കന്മാരിലെ ഭണ്ടാറ്. അപ്പൊ ഈ കവർക്ക് നല്ല ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടിട്ട് അള്ളാഹുടെ വജിയുടെ കരുതിട്ട് നല്ല ഒരു സംഖ്യ നിങ്ങൾ ഇൻഷാ അല്ലാഹ് കവർ കിട്ടിട്ട് പെണ്ണുങ്ങ 4 പറമ്പത് പിടിച്ചോണ്ട് പറഞ്ഞു. അള്ളാഹു തൗഫീഖ് തരട്ടെ. പിന്നെ ആണിങ്ങ ഇൻഷാ അല്ലാഹ് 4 പറമ്പ് പിടിച്ചോണ്ട് വരുവാറ്. കവറൊന്നും വേണ്ട. അപ്പൊ അതൊക്കെ വേനായിട്ട് നിങ്ങൾക്കൊന്ന് ഓർമ്മപ്പെടുത്തിയേ. അപ്പൊ അത് ചില്ലറ വിഷയം അല്ല, നല്ലേക്ക് കൊടുക്കുന്നത് അങ്ങനെ നഷ്ടാവല്ല. ആരും ബേജാറാവണ്ട. ഞങ്ങളുടെ ചൊന്ന് പോയിട്ടല്ലേ ഇങ്ങനെ ചൊന്നല്ലേ, ധാരാളം ചെലവുണ്ട് ഈ പരിപാടി ആക്കണമെങ്കിൽ. ചില്ലറ വിഷയം അല്ല. അപ്പൊ അതൊക്കെ വേനായിട്ട് നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് അദ്ദുആഉ സിലാവുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യരുടെ ഏറ്റവും വലിയ ആയുധ ദുആ അല്ലേ. മുഅ്മിനായ മനുഷ്യരുടെ ഏറ്റവും വലിയ ആയുധ ഒരു കമ്പ അത് ദുആയാണ്. ദുആ അല്ലാണ്ട് വേറെന്തില്ല. അതുകൊണ്ട് എത്ര ആൾമാരെ രക്ഷപ്പെട്ട സ്വതക്ക കൊടുത്തിട്ട് രക്ഷപ്പെട്ട ആൾമാരെ സംഭവം ഉണ്ട്. അത് വിശദീകരിക്കില്ല. അപ്പൊ നല്ല നിയത്തോടു കൂടി ഇൻഷാ അല്ലാഹ് 4 പറമ്പ് അതെല്ലാം ചെയ്യറു. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്റെ തങ്ങളുടെ യാസീൻ ഓതിയത് നല്ല മിത്ത പേര് ജബ്ബാർ ഉസ്താദ് മരിച്ചിട്ടുണ്ട്. 3ാമത്തെ നാളായിട്ട് കിടിണ്ട്. ഉസ്താദിന്റെ പേരിൽ ഞങ്ങൾ യാസീൻ ഓതി ഹാദൂർ അബൂബക്കർ രാജീവ് ഒരുപാട് സാദാത്യങ്ങൾ ആലിമീങ്ങളെല്ലാം മരണപ്പെട്ടു. അതേപോലെ തന്നെ ഇണ്ട് മരണപ്പെട്ടു പോയ ഞങ്ങളെ റഫീഖ് മദനിന്റെ ഉസ്താദ് നിങ്ങൾ ഗൊന്തിക്കോ ഭാര്യ ഒരു ബേജാര വിഷയ ഞങ്ങൾ മയ്യത്ത് നോക്കി പോയിട്ടിന്ന റഫീഖ് മദനി ആളാൽ തിന്തയാള് മല്ലുമേറ്റ്. അതേപോലെ മാർഗത്തല മഞ്ചിൽത്ത് കുറെ ജാഗലല്ല മല്ലുമേറ്റ് അലിന്ത് ഒരു മെമോണിയ ഒരു പനി വന്നിട്ട് മഞ്ഞപ്പിത്ത അയാൾക്ക് ഇങ്ങനെ ആയിട്ട് ഇലട്ട് 4 അങ്ങനെ ഹോസ്പിറ്റലിലായിട്ട് ഇണ്ട്. സുബൈക്ക് ഹോസ്പിറ്റലില് 6 ഗಂಟೆಗೆ മരിച്ചിട്ട് അള്ളാഹു അയാളുടെ ഖബർ ജീവിതം സന്തോഷമാക്കി കൊടുക്കട്ടെ. ആ കുടുംബത്തിനേക്ക് അള്ളാഹു ശാന്തിയും സമാധാനം നൽകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്തേ ചെറിയ ഒരു 2 വർഷത്തേക്ക് പെണ്ണ് കിടാവുണ്ടോ അയാൾക്ക് ചെറിയ ഒരു അക സുബൈ ഉസ്താദ് നിങ്ങൾ പോയിട്ടിന്ന ഒരു ആലിമീങ്ങളെല്ലാം വന്നാറ് ചെറിയ ഒരു അക അയാൾക്ക് അതിനപ്പുറത്ത് ഒരു ചെറിയ സ്ലാപ്പിഡ് അക ആയോണ്ടുണ്ടോ ചെറിയ പണിയൊന്നും പൂർത്തിയൊന്നും ആയിട്ടില്ല. വെറൂ പാവത്തെ ആളായിട്ടിക്കിട്. അപ്പൊ നോക്കറു അതായാലും വിചാരിച്ചിട്ടില്ല. ചെറിയ പ്രായ ചെറിയ വില വയസ്സൊന്നും ആവല. മൗത്തുകോ ഒന്നും മൗത്തിര തടക്കുക ആരെ കൊണ്ട് സാധ്യയില്ല. അള്ളാഹുവിടെ തീരുമാനം വന്നെങ്കിൽ അത് ആ സമയത്തെ ആയിട്ട് പോകും. ആരെ കൊണ്ട് നിപ്പാട്ടി വെക്കുക പിടിച്ചിട്ട് വെക്കുക സാധ്യയില്ല. അപ്പൊ അതുകൊണ്ടിട്ട് നിങ്ങളുടെ ചൊല്ല് പത്രത്തിലുള്ള അപകട മരണത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാവരും അള്ളാഹു കാത്ത് സലാമത്താക്കി തരട്ടെ.
അത്തരമേ നിങ്ങൾ ദ്വാരക്കുല്ലേ. അയാളെ കബറി ജീവിതം അല്ലാഹു സന്തോഷമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിനക്ക് ശാന്തിയും സമാധാനം അല്ലാഹു ചെയ്തു കൊടുക്കട്ടെ. അതേപോലെ ഞങ്ങളുടെ ഓതിയപ്പോ ഒരുപാട് യാസീന് അതെല്ലാം ഒന്നാമത്തത് വലിയ പണ്ഡിതനും കൂടിയായിട്ടിക്കട് ആലിമും കൂടിയായിട്ടിക്കട് മിത്തവേൽ ജബ്ബാർ ഉസ്താദ് അയാളുടെ ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കട്ടെ. അങ്ങനെയും ഞങ്ങൾ എല്ലാവരെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. മാത്രം ചൊന്നിട്ടോ നിങ്ങൾക്കെല്ലാം ഓർമ്മപ്പെടുത്തിയ അപ്പൊ അത് ഒന്നും മറക്കാട്ടെ ഇൻഷാ അല്ലാഹ്. എന്റെ വിഷയത്തിലേക്ക് നാണ് കിടക്കട സമയത്ത് അപ്പൊ നാളെ അത് മറക്കാണ്ട് അതെല്ലാം ഓർമ്മ ഇൻഷാ അല്ലാഹ് ഇതാക്കിയിട്ട് വരും. നിങ്ങൾക്ക് പ്രത്യേകിച്ചിട്ട് ഉസ്താദ് കാര്യക്രമത്തെ ലാസ്റ്റ് ദ്വാരക്കു നാളെയും നിങ്ങൾക്ക് ദ്വാരക്കു കൊണ്ടോ. അപ്പൊ ഇണ്ട് ഞങ്ങൾക്ക് മുഖ്യ പ്രഭാഷണത്തിക്ക് നിങ്ങളെ ഈ പ്രായത്തിക്ക് വന്ന് മൗലാന കരീം ഫൈസി ഉസ്താദ് അയാൾക്ക് അൽ കരീം ജുമാ മസ്ജിദിന്റെ ബഗല് ആണ് എന്റെ സ്വന്തം ബഗലും പ്രായത്തിൽ എല്ലാവരുടെ ബഗലും അയാൾക്ക് നാണ് സ്വാഗതാക്കട. അതേപോലെ ഞങ്ങളുടെ സ്റ്റേജിലുള്ള അധ്യക്ഷരായ ത്വാഹാജർ, അതേപോലെ തന്നെ സൈനുദ്ദീൻ ഹാജർ, ഖതീബ് ഉസ്താദായ ഉസ്മാൻ സൈദ് ഉസ്താദ്, അതേപോലെ തന്നെ യൂസുഫ് ഹലക്കോട്ട കേന്ദ്ര സമിതി സദസ്യത്തിക്കട്, അതേപോലെ പേരിട്ട് വന്നിട്ടില്ല ഒരുപാട് കാണ്ട് ഇസ്മായിൽ ഹാജബ്ബ, അതേപോലെ തന്നെ യൂസുഫ് ഹലക്കോട്ട, കമാൽ ഹുസൈൻ, അൽത്തഫ കലക്കോട്ട, ബഷീർ മുലിഗുഡ, മുഹമ്മദ് അലക്കോട്ട സൗദി അറേബ്യ, പിന്നെ UN ഇബ്രാഹിം ആക്ക ഉപാധ്യക്ഷർ സാലാഭിവൃദ്ധി സമിതി അലക്കോട്ടയിൽ വന്നൊരു സ്റ്റേജിക്ക് വന്നു ചെന്നിട്ടായില്ലെന്നാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الذي علم القرآن خلق الإنسان وعلمه البيان وفضل حبيبه على الرسل بإنزال القرآن وشرفه على سائر الأمم بتلاوة القرآن. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن سيدنا محمدا عبده ورسوله. اللهم يا واجب الوجود ويا واهب الخير والجود أفض علينا أنوار رحمتك ويسر لنا الوصول إلى كمال معرفتك وأفوض أمري إلى الله وأفوض أمري إلى الله. إن الله بصير بالعباد وأن مردنا إلى الله وأن المسرفين هم أصحاب النار. صلى الله وسلم عليك يا سيدنا يا رسول الله.
സല്ലല്ലാഹു വസല്ലം അലൈക യാ നബിയനാ യാ ഹബീബല്ലാഹ് ബല്ലഗ്ത الرسالة وأديت الأمانة ونصحت الأمة وكشفت الغمة وجاهدت في سبيل ربك حق جهاده وعبدت ربك حتى أتاك اليقين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن يكاد الذين كفروا ليزلقونك بأبصارهم لما سمعوا الذكر ويقولون إنه لمجنون وما هو إلا ذكر للعالمين. صدق الله. صدق الله مولانا العلي العظيم. قال نبينا وحبيبنا محمد صلى الله عليه وسلم من آذى جاره فقد آذاني ومن آذاني فقد آذى الله. صدق رسوله النبي المصطفى الأمين صلى الله عليه وسلم وعلى آله وصحبه وأزواجه وذرياته أفضل الصلوات وأزكى التسليم. بشرى لنا معشر الإسلام إن لنا من العناية روكنا غير منعدم لما دعا الله داعينا لطاعته بأكرم الرسل كنا أكرم الأمم يا سيد السادات جئتك قاصدا أرجو هماك فلا تخيب مقصدي وعلى أمة سيدنا محمد. അറിവിൻ പ്രവാഹനായകർ അരിമുല്ല ദീനിൻ സേവകർ ദീനിൻ പ്രശോഭകായിദർ മിത്തബൈലുസ്താദ് യാത്രയായി അറിവിൻ പ്രവാഹനായകർ അരിമുല്ല ദീനിൻ സേവകർ ദീനിൻ പ്രശോഭനായകർ മിത്തമൈലുസ്താദ് യാത്രയായി കിൽത്താന്തി ബിൻ സുൽത്താനായവർ പണ്ഡിത ശ്രേഷ്ഠരാണവർ ബാപ്പ സിറാജോരിൽ അറിവ് പഠിച്ച് വളർന്നവർ അറബിക്കടൽ താണ്ടി വന്നവർ കർണാടകയിലണൈന്തവർ ദീനിൻ വെളിച്ചം പകർന്നവർ
ഉമ്മത്തിൻ നേതൃത്വം നൽകിയോ അറിവിൻ പ്രവാഹനായകർ അരിമുല്ല ദീനിൻ സേവകർ ദീനിൻ പ്രശോഭ പായിദർ മിത്തബൈൽ ഉസ്താദ് യാത്രയായി മിത്തബൈലെന്ന തിരുനാട്ടിലെ 50 ആണ്ടോളം നിന്നവർ ഇഖ്ലാസിൻ ദരസാണവർ ഇൽമ് പരത്തിയ സീദർ മംഗലാപുരം യതീമാകുന്നേ മിത്തബൈലിൻ മുത്തുമായുന്നേ ദീനിൻ വെളിച്ചം മങ്ങുന്നേ മിത്തബൈൽ ഉസ്താദ് വിടവാങ്ങുന്നേ അറിവിൻ പ്രവാഹനായകർ അരിമുല്ല ദീനിൻ സേവകർ ദീനിൻ പ്രശോഭ പായിദർ മിത്തബൈൽ ഉസ്താദ് യാത്രയായി സമസ്ത എന്ന പ്രസ്ഥാനത്തിലായി ആയുസ് കുല്ലും നീക്കിയോ ഈ ഉമ്മത്തിനെന്നും കാവലായി പുരുഷാരവം മുഴുത്തീർത്തവർ ഇറയോനെ നിന്റെ അല്ലാഹ് പകരം ഞങ്ങൾക്ക് നീ നൽകണേ ആ മഹാനോടൊപ്പം ഞങ്ങളെ ജന്നാത്തുൽ ഫിർദൗസിൽ ചേർക്കണേ അറിവിൻ പ്രവാഹനായകർ അരിമുല്ല ദീനിൻ സേവകർ ദീനിൻ പ്രശോഭ പായിദർ മിത്തബൈൽ ഉസ്താദ് യാത്രയായി അറിവിൻ പ്രവാഹനായകർ അരിമുല്ല ദീനിൻ സേവകർ ദീനിൻ പ്രശോഭ പായിദർ മിത്തബൈൽ ഉസ്താദ് യാത്രയായി ഉന്നരായ ഈ പരിശുദ്ധ വേദിയുടെ അധ്യക്ഷപദം അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പരിശുദ്ധമായ മഹല്ലത്തിന്റെ കർമ്മധീരനായ പ്രസിഡന്റ് സയ്യിദ് മദനി ഉള്ളാളം ദർഗാ ജുമാഅത്ത് പള്ളിയുടെ ആദരണീയരായ സെക്രട്ടറിയും കൂടിയായ നമ്മുടെ നാട്ടിന്റെ മഹല്ലഭിമാനം ഈ മഹല്ലത്തിന്റെ ഉമറ ബഹുമാനപ്പെട്ട ത്വാഹാജി അവറുകള് അതുപോലെ വേദി വളരെ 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 സമുന്നതമായി പരിപാടി നടക്കാൻ വേണ്ടി നമ്മുടെ മഹല്ലത്തിന്റെ ദീനി പ്രവർത്തനങ്ങളിൽ വളരെയേറെ ത്യാഗോജ്ജലമായ നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ആദരണീയരായ ഉസ്മാൻ സാദി അൽ ഫാദിലി ഉസ്താദ്, സ്വാഗത പ്രഭാഷണം നടത്തിയ സദർ ഉസ്താദ്, അതുപോലെ മറ്റു രീതിയിലുള്ള നേതാക്കളെ, എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങളെ, ഉമ്മകങ്ങന്മാരെ, സഹോദരന്മാരെ, വിദ്യാർത്ഥിനികളെ, വിശേഷന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്താ ഖബർസ്ഥാനിന് സലാം പറഞ്ഞ പോലെ ഉണ്ടല്ലോ, സലാം മടക്കി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അൽഹംദുലില്ലാഹ്. കാരുണ്യവാനായ റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സംഗമം നാളെ പാരത്രിക ലോകത്ത് ഉപകരിക്കുന്നവരും അതിൽ കൂട്ടാക്കി നമ്മൾ നിന്ന് സ്വീകരിച്ച് അനുഗ്രഹിക്കുമാരാകട്ടെ. ശിഷ്ടകാല ജീവിതം അവന്റെ പൊരുത്തത്തിലായി മുന്നോട്ട് നയിച്ചു. മരണം എപ്പോഴാണോ ഹൈറാകുന്നത് ആ ഹൈറാകുന്ന വേളയിൽ പുഞ്ചിരിയോടുകൂടെ ഈമാൻ കിട്ടി മരിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ പെടുത്തട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ ആറടി മണ്ണിന്റെ അകത്തളത്ത് അധിവസിക്കുന്ന മുഅ്മിനീങ്ങൾക്കുള്ള മണ്ണറ അല്ലാഹു മണിയറയാക്കട്ടെ. അവരോടൊപ്പം അവന്റെ സുഖലോലുപ സ്വർഗ്ഗത്തിൽ അല്ലാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാരാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽ കരീം ജുമാഅത്ത് പള്ളി ഹളകോട്ട ഇതിന്റെ ആഭിമുഖ്യത്തിൽ 4 ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന മതപ്രഭാഷണ പരമ്പരയുടെ സമാപന ദിവസത്തിലാണ് മതപ്രഭാഷണ പരമ്പരയുടെ സമാപന ദിവസത്തിലാണ് ഞാനും നിങ്ങൾ. ഈ വിനീതനോടൊന്ന് ചർച്ച ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിഷയം സ്വർഗം വിധിക്കുന്നവൻ എന്ന വിഷയത്തെ കുറിച്ച് ഇൻഷാ അല്ലാഹ് ഒരിത്തിരി നേരം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പൊരുത്തം കൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ചെയ്യാലോ, തുടങ്ങാലോ. വിഷയം നിങ്ങൾ സഹകരിക്കൂലേ? ഭാഷ അർത്ഥാന്നല്ലേ? അർത്ഥാന്നാളൊന്ന് കൈവയ്ക്കുക. എന്റെ ഭാഷ അർത്ഥാന്നാള്. മാഷാ അല്ലാഹ്, സന്തോഷം. ഞാനാകെ പേടിച്ചു പോയി. സൈൻസൊക്കെ ഓഫീസർ പറഞ്ഞ് സാർ നക്കണിക്കെല്ലാം മിക്സ് ആക്കണം. അത് നോക്കാം. ഇപ്പൊ മനസ്സിലാവുന്നുണ്ടല്ലോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കുറച്ച് ബേസാകട്ടെ, കുറച്ച് കൂടുതലല്ല. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരാമുഖമായ സുദീർഘത്തിലേക്ക് കടക്കാതിന്റെ വിഷയത്തിലോട്ട് ഞാൻ കടക്കുകയാണ്. ബഹുമാന മുഅ്മിനീങ്ങൾ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് 6 കോടികളിൽ പരം വരുന്ന സൃഷ്ടിജാലങ്ങളെ ഈ ലോകത്ത് സൃഷ്ടിച്ചു. എന്നാൽ ഈ 6 കോടി സൃഷ്ടിജാലങ്ങളിൽ വെച്ച് കേവലം 8 ലക്ഷം സൃഷ്ടികളെ മാത്രമാണ് മനുഷ്യൻ അവന്റെ പരീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും വിധേയമാക്കിയത്. ബാക്കിയുള്ള 5,92,00,000 പരം വരുന്ന സൃഷ്ടിജാലങ്ങളെ മനുഷ്യൻ അവന്റെ പരീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും വിധേയമാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, അവന്റെ 2 കണ്ണുകൊണ്ട് പോലും ഇന്നേ വരെ കണ്ടിട്ട് പോലുമില്ല. എന്നാൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഭൗതിക ലോകത്തെ പടച്ച് പരിപാലിക്കുന്ന കോടാനുകോടി സൃഷ്ടിജാലങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടനായ സൃഷ്ടിയാരാ? അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ പറയാണ്, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അല്ലാഹു പടച്ച 6 കോടി സൃഷ്ടിജാലങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടരായ സൃഷ്ടിയാണ് മനുഷ്യരാകുന്ന ഞാനും നിങ്ങളും. എന്നാൽ ഈ മനുഷ്യൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പടച്ചതിന്റെ ലക്ഷ്യം എന്താ? അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ പറയട്ടെ, വഖൂദുഹൻ നാസ് വൽ ഹിജാറ. കത്തിയാളുന്ന ഭയാനകരമായ ഭീഭത്സമായ നരകത്തിന്റെ അഗ്നിജാലക്കിറയാക്കപ്പെടുന്ന വിറക് കട്ടികൾ, മരകഷ്ണങ്ങളല്ല, മറിച്ച് ഈ മനുഷ്യ ശരീരമാണ്. അപ്പൊ മനുഷ്യൻ അല്ലാഹു പഠിച്ചത് നരകത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ, ഓരോ റമദാന് കടന്നു വരുമ്പോഴും ആ റമദാനിന്റെ അവസാനത്തെ 10 കടന്നു വരുമ്പോ അല്ലാഹുവിന്റെ ഭൗതിക ലോകത്തുള്ള ഓരോ മുഅ്മിനീങ്ങളും അല്ലാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയുടെ മിഅ്റാബിന്റെ മുൻനിരയിലിരുന്നു കൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഭൗതിക ലോകത്തിന്റെ നൂറുകണക്കായ, ആയിരക്കണക്കായ, പതിനായിരക്കണക്കായ, ലക്ഷക്കണക്കായ, കോടിക്കണക്കായ കാര്യങ്ങൾ രാജാധിരാജനായ റബ്ബുൽ ഇസ്സത്തിനോട് ചോദിക്കാനിരിക്കെ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഭൗതിക ലോകത്തെ റമദാനിന്റെ അവസാനത്തെ 10 കടന്നു വരുമ്പോ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം എന്തെന്നറിയോ? അല്ലാഹുമ്മ ഇത്ഖിനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. എന്താ അതിന്റെ അർത്ഥം? പടച്ചോനെ, എനിക്ക് നരകം വേണ്ട അല്ലാഹ്, എനിക്ക് നീ സ്വർഗ്ഗം തരണേ അല്ലാഹ്. എന്തേ? അല്ലാഹു നമ്മെ പടച്ചത് നരകത്തിന് വേണ്ടിയാ. പറയാൻ പേടിയുണ്ട് നമ്മയെന്ന്.
എന്റെ പ്രിയപ്പെട്ടവരെ, എന്നെ പോലൂത്ത ആദരണീയരായ സഹദി ഉസ്താദിനെ പോലൂത്ത ലോകത്തിന്റെ അഷ്ടദിക്കുകളിലുള്ള പള്ളിയുടെ മേറാബിന്റെ അകത്തളത്തുള്ള മിമ്പറിന്റെ മുകൾ ഭാഗത്ത് കയറി ഇന്ന് വെള്ളിയാഴ്ചയടക്കം ഓരോ വെള്ളിയാഴ്ചയും കടന്നു വരുമ്പോ ഏതൊരു ഇമാമാണെങ്കിലും ഖതീബാണെങ്കിലും 2 ഖുത്ബകൾ കഴിഞ്ഞതിന് ശേഷം അല്ലാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയുടെ മേറാബിന്റെ അകത്തളത്തുള്ള മിമ്പറിന്റെ മുകൾ ഭാഗത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ദുആഇന് ഉത്തരം ചെയ്യുമെന്ന് ഉറപ്പ് പറഞ്ഞു പോയ ഒരു സമയം, 2 ഖുത്ബ കഴിഞ്ഞ സമയം. അപ്പോൾ ദ്വാരക്കുന്ന ഒരു ദ്വായാണ്. ഭാര്യയുടെ രോഗം മാറാൻ വേണ്ടിയല്ല, കച്ചവടത്തിൽ ബറക്കത്ത് കിട്ടാൻ വേണ്ടിയല്ല, കടം വീട്ടാൻ വേണ്ടിയല്ല. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. പടച്ചോനെ, ഞങ്ങൾക്ക് നീ നരകം തരല്ലേ അല്ലാ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. എന്തിനേറെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളും 5 നേരവും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് വേണ്ടി നെറ്റിത്തടം വെച്ച് പൊട്ടിക്കറിയുമ്പോ എന്ന് പറഞ്ഞാൽ 5 നേരം നിസ്കരിക്കുമ്പോ ഞാനും നിങ്ങളും അറിയാതെ അല്ലാഹുവിനോട് നെറ്റിത്തടം വെച്ച് അല്ലാഹുവിന്റെ പരിശുദ്ധമായ പള്ളികളിലും വീടുകളുടെ അകത്തളത്ത് വെച്ച് സലാം വീട്ടുന്നതിന്റെ മുമ്പായി നമ്മുടെ നമസ്കാരത്തിന്റെ ഒടുവിൽ നിസ്കാരത്തിന്റെ ഉള്ളറയിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനന്നാർ. പടച്ചവനെ, ഞങ്ങൾക്ക് നീ നരകത്തിൽ നിന്ന് കാവൽ നൽകണേ അല്ലാഹ്. എന്തിനാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഈ നരകത്തിനെ പേടിച്ച് ഭയന്ന് പറച്ചുകൊണ്ട് മനുഷ്യർ മുഴുവനും അല്ലാഹുവിന്റെ ഭൗതിക ലോകത്ത് അവരുടെ നന്മയുടെയും സുഹൃതങ്ങളുടെയും ആരാധനകളുടെയും പിന്നിൽ ഇങ്ങനെ ദുആ ചെയ്യാൻ വേണ്ടിയുള്ള കാരണം എന്താ? ഒരൊറ്റ കാരണമാണ്, അല്ലാഹു മനുഷ്യ ശരീരത്തെ പടച്ചത് നരകത്തിന് വേണ്ടിയാണ്. അല്ലാഹു നമ്മുടെ ശരീരത്തെ അങ്ങനെയുള്ള ശരീരമാക്കി മാറ്റാതിരിക്കട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവർ, ഈ ദുനിയാവിലേക്ക് നമ്മെ പടച്ചതിന്റെ ലക്ഷ്യം ആ നരകത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരു ഇടം നേടാൻ വേണ്ടിയാണ്. അത്രേ ഉള്ളൂ ദുനിയ. നമ്മൾ കണ്ടില്ല മിത്തബയിൽ ഉസ്താദ്, പല മഹത്തുക്കളും മൺമറഞ്ഞു പോയി. അവരുടെ ദറജകൾ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അവർക്ക് പേടിയുണ്ടോ ബർസഖിൽ? നമ്മളൊന്ന് ആലോചിച്ചു നോക്കും. എന്തോ ഒരു അധികാരമോഹമില്ല, പണത്തിന്റെ അല്ലെങ്കിൽ ആധിക്യത്തിന്റെയോ അല്ലെങ്കിൽ ഭൗതിക ലോകത്ത് അസൂയയോ ജാടകളോ ഒന്നുമില്ലാതെ ജീവിച്ച മഹാന്മാർ. അവരെ പോലെ നമ്മൾ നരകത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തെ രക്ഷപ്പെടുത്തി അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനുവേണ്ടിയാണ് ദുനിയാവിലേക്ക് അല്ലാഹു പടച്ചത്. അല്ലാതെ ഇവിടെ ഒരുപാട് കോടികളും ആധിക്യങ്ങളും സമ്പത്തുകളും ഒക്കെ ഉണ്ടാക്കി 3.5 കോടിയും 5 കോടിയും സ്വത്തുണ്ടാക്കി അവസാനം ഒന്നുമില്ലാതെ കൈ മലർത്തിയും കൊണ്ട് ഈ ഹളകോട്ട പള്ളിയുടെ പള്ളിച്ചാരത്ത് വന്ന് 350 രൂപയുടെ കഫംപുടയിൽ നീ കിടക്കാൻ വേണ്ടിയല്ല അള്ളാഹു പടച്ചത് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് സ്വർഗം തേടാൻ വേണ്ടിയാണ്. ആ കുട്ടിയെ കുറച്ച് അങ്ങോട്ട് മാറ്റി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആരാണ് എന്റെ പ്രിയപ്പെട്ടവരിത് പറയുന്നതെന്നറിയോ? എന്നെ പോലത്തെ സാധാരണ ഒരു പ്രഭാഷകനല്ല എന്റെ പ്രിയപ്പെട്ട ഹളകോട്ടയിലുള്ള മുസ്ലിമേ. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്നേ വരെ കള്ളം പറയാത്ത ലോകത്തിന്റെ നേതാവ് തന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് മസ്ജിദുൻ നബവിയുടെ മണവറയിലിരുത്തിക്കൊണ്ട് പറയുകയാണ്, സ്വഹാബാ സ്വഹാബാ, മാനവ ശരീരത്തെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പടച്ചത് നരകത്തിന് വേണ്ടിയാണ് സ്വഹാബാ. ഇത് കേൾക്കേണ്ട താമസം പ്രിയപ്പെട്ട സ്വഹാബത്തിന്റെ കണ്ണുകൾ നിറയുകയാ. മസ്ജിദുൻ നബവിയുടെ മണവറയുടെ അകത്തളത്തുള്ള ലോകത്തിന്റെ നേതാവിന്റെ സംഭാഷണം കേൾക്കുമ്പോ സ്വഹാബത്തിന്റെ കണ്ണുകൾ ഒന്നിടങ്ങും നിറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ കൂട്ടത്തിൽ നിന്നൊരു സ്വഹാബി സടകുടായി എഴുന്നേറ്റുകൊണ്ട് ലോകത്തിന്റെ നേതാവിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരെ, നരകത്തിന് വേണ്ടി പടക്കപ്പെട്ട സാധുക്കളായ അടിമകളുടെ കൂട്ടത്തിൽ ഞാനുമുണ്ടല്ലോ നബിയേ, ഞാനുമുണ്ടല്ലോ നബിയേ. ഒരുപാട് നിസ്കരിക്കുന്നവനാ, ഖുർആൻ ഓതുന്നവനാ, സദഖ ചെയ്യുന്നവനാ, ആരാധനയുടെ ആകാശയാമങ്ങളിൽ സഞ്ചരിക്കുന്നവനാണ് മുത്തു നബിയേ. ആ നരകത്തിൽ നിന്ന് രക്ഷപാപിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ മനോഹരമായ സ്വർഗം നേടാ എനിക്കൊരു മാർഗം പറഞ്ഞു തരൂ നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ നേതാവ് കേൾക്കേണ്ട താമസം പറയുകയാ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ നീ ചെയ്യേണ്ടതില്ല, നിന്റെ ശരീരത്തിന് നീ ബലിയർപ്പിക്കേണ്ടതില്ല. ഭയാനകരമായ
ഭീകരമായ കത്തിയാളുന്ന ഭീഭത്സമായ നരകത്തിൽ നിന്ന് നിനക്ക് രക്ഷ പ്രാപിക്കാൻ ഞാനിതാ ഒരു മാർഗം പറഞ്ഞു തരികയാണെന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ നേതാവ് ആ പ്രിയപ്പെട്ട സ്വഹാബിയോട് പറയുന്ന മറുപടി എന്തെന്നറിയോ? കുൽമുസിനാ, നീ നല്ല ഒരാളായി മാറുക. മനസ്സിലാവുന്നുണ്ടല്ലോ, അർത്ഥമൊന്നുണ്ടല്ലോ വരുന്നത്. പറഞ്ഞേ തിരുനല്ലത്. നീ നല്ല ഒരു മനുഷ്യനായി മാറണം. സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ നല്ല ഒരാളായി, നരകത്തിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ നീ നല്ല ഒരാളായി മാറണം. എങ്ങനെയാണ് നബിയെ ഞാൻ നല്ലവനാവുക? എങ്ങനെയാണ് മുത്തുനബിയെ ഞാൻ നല്ലവനാവുക? ഒരുപാട് നിസ്കരിച്ചത് കൊണ്ടോ, ഖുർആൻ ഓതിയത് കൊണ്ടോ, സദഖ ചെയ്തത് കൊണ്ടോ, ആരാധനയുടെ ആകാശയാമങ്ങളിൽ സഞ്ചരിച്ചത് കൊണ്ടോ, ഇബാദത്ത് ചെയ്തത് കൊണ്ടോ, ഹജ്ജ് ചെയ്തത് കൊണ്ടോ, ഉംറ ചെയ്തത് കൊണ്ടോ, അല്ലാഹുവിന്റെ ഭൗതിക ലോകത്ത് ഒരുപാട് സുഹൃതങ്ങൾ ഞാൻ ചെയ്തത് കൊണ്ടോ ഞാൻ നല്ലവനാണെന്ന് പറയാൻ പറ്റൂ നബിയേ? കേൾക്കണം എന്റെ പ്രിയപ്പെട്ടവർ, ഈ പ്രഭാഷണം കേൾക്കണം. ലോകത്തിന്റെ നേതാവിനോടാണ് ചോദിക്കുന്നത് ആ സ്വഹാബി. ഞാൻ നിസ്കരിച്ചത് കൊണ്ട്, നമ്മളെ വിചാരമൊക്കെ അങ്ങനെ, ഞാൻ നിസ്കരിച്ചു, ഞാൻ വലിയ ആളായി, 5 നേരം പള്ളിക്ക് വന്നാല് പിന്നെ ഞാൻ സ്വർഗം വിലക്കെടുത്ത് വെച്ചതുപോലെ, 2 ഹജ്ജ് ചെയ്താല് പിന്നെ സുബ്ഹാനല്ലാഹ് നാട്ടിലുള്ള ഏറ്റവും വലിയ ആൾ ഇവനാ. ആജിയാറെന്ന് നോട്ടീസിൽ കണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കര ബേജാറ് അല്ലേ? നമ്മളൊക്കെ അവസ്ഥ അങ്ങനെയാ. ഇതുകൊണ്ട് ഞാൻ നല്ലവനാണെന്ന് പറയാൻ പറ്റൂ നബിയേ? ഇത് കേൾക്കേണ്ട താമസം ലോകത്തിന്റെ നേതാവ് പറയുകയാ. ഒരുപാട് നിസ്കരിച്ചത് കൊണ്ടോ, ഖുർആൻ ഓതിയത് കൊണ്ടോ, സദഖ ചെയ്തത് കൊണ്ടോ, ആരാധനയുടെ ആകാശയാമങ്ങളിൽ സഞ്ചരിച്ചത് കൊണ്ടോ, സകാത്ത് മുറ പോലെ കൊടുത്തു വീട്ടിയത് കൊണ്ടോ, ഹജ്ജ് ചെയ്തത് കൊണ്ടോ, ഉംറ ചെയ്തത് കൊണ്ടോ നീ നല്ലവനാണെന്ന് പറയാൻ പറ്റൂല്ലടാ. അതുകൊണ്ട് നീ നല്ലവനാണെന്ന് പറയാൻ പറ്റൂല്ലടാ. പ്രിയപ്പെട്ട മുത്തുനബിയോട് നിറകണ്ണുകളോടുകൂടാ പ്രിയപ്പെട്ട സ്വഹാബി ചോദിക്കുകയാണ്, പിന്നെ എങ്ങനെയാണ് നബിയെ ഞാൻ നല്ലവനാവുക? പിന്നെ എങ്ങനെയാണ് മുത്തുനബിയെ ഞാൻ നല്ലവനാവുക? അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂല് പറയുകയാ, ഈ മസ്ജിദുൻ നബവിയുടെ അകത്തളത്തിൽ നിന്ന് നിന്റെ പരിശുദ്ധമായ വീടിന്റെ അകത്തളത്തേക്ക് കടന്നു ചെല്ലുന്നതിന്റെ മുമ്പ് ഒരാളോട് പോയി നീ ചോദിക്കണേ. നിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നതിന്റെ മുമ്പ് ഒരാളോട് പോയി നീ ചോദിക്കണേ. ആ ഒരാളെങ്ങാലും നീ നല്ലവനെന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ സ്വർഗ്ഗം നിനക്ക് നിർബന്ധമാ. ആ ഒരാളെങ്ങാലും മോശപ്പെട്ടവനെന്ന് പറഞ്ഞാൽ, ആ ഒരാളെങ്ങാലും നീ ഗുണകാംക്ഷിയല്ല എന്ന് നിന്നെ കുറിച്ച് വിലയിരുത്തിയ, നീ മോശപ്പെട്ടവനെന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ നരകം നിനക്ക് നിർബന്ധമാ. ഒരാളോട് ചോദിക്കണം. ഈ പള്ളിയിൽ നിന്ന് കയറി ഇറങ്ങി നിന്റെ വീട്ടിലേക്ക് കയറുന്നതിന്റെ മുമ്പ് നീ ഒരാളോട് പോയി ചോദിക്കണം. ആ ഒരാളെങ്ങാലും നീ നല്ലവനെന്ന് പറഞ്ഞാൽ പിന്നെ നിനക്ക് പേടി വേണ്ട, അള്ളാന്റെ സ്വർഗം നിനക്ക് ഗ്യാരണ്ടിയാ. നീ മോശപ്പെട്ടവനെന്ന് പറഞ്ഞാൽ നിനക്ക് സ്വർഗമില്ല, സ്വർഗം ഹറാമാണ്, നരകം നിർബന്ധമാണ്. ആ സ്വഹാബി നിറകണ്ണുകളോടുകൂടെ ലോകത്തിന്റെ നേതാവിനോട് ചോദിക്കുകയാണ്, ഞാൻ നല്ലവനാണെന്ന് ചോദിക്കേണ്ടവരാണ് ആരാണ് നബിയേ? എന്റെ 9 മാസവും 10 ദിവസവും ഒരുപാട് വേദനകളും യാതനകളും സഹിച്ച് ത്യാഗോചരമായ ജീവിതം നയിച്ച് മരണതുല്യമായ വേദന സഹിച്ചുകൊണ്ട് ഈ സുന്ദരമായ ലോകം കാണാൻ വേണ്ടി എനിക്ക് അനുവദിച്ചു തന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മയോടാണോ, എന്റെ ഉന്നതികളിലും ഉയർച്ചകളിലും പ്രവർത്തിച്ചു പോയാ എന്നെ ഈ നിലവാരത്തിലേക്ക് ഉയർത്തി എന്റെ പ്രിയപ്പെട്ട പിതാവിനോടാണോ, എനിക്ക് രാത്രികളെ പകലുകളാക്കി സ്വർഗ സമാനമായ സുഖങ്ങൾ സമ്മാനിച്ചു പോയാ എന്റെ പ്രിയപ്പെട്ട ഭാര്യയോടാണോ നബിയേ? എനിക്ക് മുത്തം തന്നുപോയ മക്കളോടാണോ നബിയേ? എന്റെ തോളത്ത് കൈയിട്ട് നടന്ന് എന്നെ ടൈം പാസാക്കി എന്റെ കൂട്ടുകാരോടാണോ നബിയേ? ആരാണ് നബിയേ? ഞാൻ ചോദിക്കേണ്ടവരാണ് ആരാണ് നബിയേ? എന്നെ നല്ലവനാണെന്ന് വിലയിരുത്തേണ്ടത് ആരാണ് നബിയേ? ലോകത്തിന്റെ നേതാവ് പറയുകയാ, നിന്റെ ഉമ്മയോടല്ലടാ, നിന്റെ വാപ്പയോടല്ലടാ, നിന്റെ രാത്രികളെ പകലുകളാക്കിയ നിന്റെ ഭാര്യയോടല്ലടാ, നിനക്ക് മുത്തം തന്നുപോയ നിന്റെ പ്രിയപ്പെട്ട മക്കളോടല്ലടാ, നിന്റെ കൂടപ്പുറപ്പുകളോടല്ലടാ. നീ നല്ലവനാണെന്ന് വിലയിരുത്തേണ്ടവരാളാരാണെന്നറിയൂ? നിനക്ക് സ്വർഗം ജഡ്ജ്മെന്റ് ചെയ്യാ ഭൗതിക ലോകത്ത് അവകാശപ്പെട്ടു പോയ ജഡ്ജ് ആരാണെന്നറിയൂ?
ഭൗതിക ലോകത്ത് നിനക്ക് സ്വർഗം ജഡ്ജ്മെന്റ് ചെയ്യാൻ, അല്ലാഹുവിന്റെ ദുനിയാവിലെ നിനക്ക് സ്വർഗം വിധിക്കാൻ, സ്വർഗം ജഡ്ജ്മെന്റ് ചെയ്യുന്ന ജഡ്ജാരാണെന്നറിയോ? അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, സൽജീറാനക, നിന്റെ അയൽവാസിയോടാ. അയൽവാസി എന്ന് പറഞ്ഞാൽ മനസ്സിലായി, അപ്പുറത്തത്തിന്റെ ഇപ്പൊ മനസ്സിലായി. ഇവനോട് പോയി നീ ചോദിക്കണം. നീ നിസ്കരിച്ചിട്ട് ഖുർആൻ ഓതിയിട്ട് ഒരുപാട് സദഖയും കർമ്മങ്ങളൊക്കെ പള്ളിയിൽ വന്നു, അദ്ദാദും ചൊല്ലി ഖുർആൻ ഓതി ഇബാദത്ത് ചെയ്തു, ഉംറ ചെയ്തു, ഹജ്ജ് ചെയ്തു, എല്ലാ ഇബാദത്തുകളും നീ മുമ്പന്തിയിലാണ്. അയൽവാസി നിന്നെ കുറിച്ച് നല്ലവനല്ല എന്ന് പറഞ്ഞാൽ നിനക്ക് സ്വർഗം ഹറാമാണ്. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങളെ ഈ കൂട്ടത്തിൽ അയൽവാസികളില്ലേ? ഇല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞു ഇല്ലേ? ഇല്ല മനുഷ്യന്മാരെ. അവരോടൊന്ന് ചോദിച്ചു നോക്കും, ഞാൻ നല്ല ആളാണ്. എന്റെ പ്രിയപ്പെട്ടവർ, അയാള് നല്ല ആളെന്ന് പറഞ്ഞാല് നിനക്ക് സ്വർഗമുണ്ടാവും. നബി മുഹമ്മദ് മുസ്തഫ. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ കൂട്ടത്തിൽ നമ്മെ കുറിച്ച് നല്ല ആള് എന്ന് പറയുന്ന എത്ര അയൽവാസികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്? അയൽവാസികളുടെ പേരിൽ കേസ് കൊടുത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അയൽവാസിയുടെ വീട്ടിലേക്ക് വഴിമുടക്കിയവർ ഇവിടെ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, നമ്മുടെ കൂട്ടത്തിലുണ്ട് ഒരുപാട് പേര്. അയൽവാസിയുടെ വീട്ടിലേക്കുള്ള പൈപ്പ് ലൈൻ കട്ട് ചെയ്തവർ, അയൽവാസിയുടെ വീട്ടിൽ മരണം നടന്നിട്ട് പോലും അവസാനം പള്ളിക്കാട്ടിൽ കൊണ്ടുവന്ന് മയ്യത്ത് വെക്കുമ്പോ 3 മണ്ണ കബറാകുന്ന മണ്ണറ കൂടിന്റെ അകത്തളത്തേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ വാരിയിടാനെത്താത്തവർ നമ്മുടെ കൂട്ടത്തിലില്ലേ? അയൽവാസിക്ക് മാരണം ചെയ്തവർ, മാട്ടം വെച്ചവർ നമ്മുടെ കൂട്ടത്തിലില്ലേ? അയൽവാസിയെ കരയിപ്പിച്ചവർ, അയൽവാസിയെ വിഷമിപ്പിച്ചവർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകുമ്പോൾ അള്ളാഹു നമുക്ക് പൊരുത്തപ്പെടുമെന്ന് ആരും കരുതണ്ട. നീ എത്ര വലിയ ഇബാദത്തുകാരനായാലും പോലും ആ അയൽവാസിയുടെ പൊരുത്തം നിനക്കില്ല എങ്കിൽ അള്ളാഹുവിന്റെ സ്വർഗം ഹറാമാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാതെ നമ്മൾ എന്താ കരുതിയത്? ഇബാദത്ത് കൊണ്ട് രക്ഷപ്പെടുമെന്ന് നമ്മളുടെ വിചാരമാണ്. ആരാധന കൊണ്ട് രക്ഷപ്പെടുമെന്ന് കരുതിപ്പോയി എന്റെ ഹളക്കോട്ടയിലുള്ള മുസ്ലിമേ, ലോകത്തിന്റെ നേതാവ് പറയുകയാണ്, ഒരുപാട് ആരാധന ചെയ്യുന്നവരെ, ഇബാദത്ത് ചെയ്യുന്നവരെ, സുഹൃതങ്ങൾ ചെയ്യുന്നവരെ, അല്ലാഹുവിന്റെ ഭൗതിക ലോകത്ത് ആരാധനയുടെ ആകാശയാമങ്ങളിൽ സഞ്ചരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഹളക്കോട്ടയിലുള്ള ഉമ്മ, ലോകത്തിന്റെ നേതാവ് പറയുകയാണ്, എപ്പോഴാണ്, ഏത് സമയത്താണ്, ഏത് സെക്കൻഡിലാണ് മരിക്കുകയെന്ന് പറയാൻ പറ്റാത്ത ലോകത്ത് എന്റെ പ്രിയപ്പെട്ട ഹളക്കോട്ടയിലുള്ള മുസ്ലിമേ, ഇന്നല്ലെങ്കിൽ നാളെ ഇതാ ഞാനും നിങ്ങളും ഇതാ ഈ ഹളക്കോട്ട പള്ളിയുടെ പരിശുദ്ധ പള്ളിപ്പറമ്പിൽ വന്ന് കിടക്കാനുള്ളവരാ. ഉള്ളാളം പരിശുദ്ധമായ സയ്യിദ് മദനിയുടെ ചാരത്ത് പോയി കിടക്കാനുള്ളവരാ. ആ പരിശുദ്ധമായ പള്ളിപ്പറമ്പിൽ ഞാനും നിങ്ങളും കിടന്നു കഴിഞ്ഞ ലോകത്തിന്റെ നേതാവ് പറയുകയാണ്, ഒരുപാട് കാലം കഴിഞ്ഞ് ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ 2ാമത്തെ വിളിയാളം കേൾക്കുമ്പോ അള്ളാന്റെ മശ്റയിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ സഞ്ചരിക്കുകയാ. അള്ളാഹുവിന്റെ വിളിയാളം കേൾക്കുമ്പോ കബറ പൊട്ടി എന്റെ പ്രിയപ്പെട്ട ഹളക്കോട്ടയിലുള്ള മുസ്ലിമേ, ഞാനും നിങ്ങളും സഞ്ചരിക്കുകയാ. എന്തിനെന്നറിയോ? അള്ളാന്റെ മശ്റ ലോകത്തേക്ക് ഒരു വിഭാഗം ആളുകൾ കടന്നു പോവുകയാണ്. പടച്ചവനിയാ കബറ പൊട്ടി അള്ളാന്റെ ലോകത്തേക്ക് കടന്നു പോകുന്നത് എങ്ങനെയാണെന്നറിയോ? പുഞ്ചിരിയോടുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പുഞ്ചിരിയോടുകൂടെ പരിശുദ്ധമായ കബറ പൊട്ടി അള്ളാന്റെ മശ്റ ലോകത്തേക്ക് കടന്നു പോകുമ്പോ, കാരണം എന്ത്? നീ നിസ്കരിച്ചവനല്ലേ, നീ ഖുർആൻ ഓതിയവനല്ലേ, നീ സദഖ ചെയ്തവനല്ലേ, നീ ആരാധനയുടെ ആകാശയാമങ്ങളിൽ സഞ്ചരിച്ചവനല്ലേ? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിനക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന മനോഹരമായ സ്വർഗത്തിന്റെ രമ്യഹർമ്മ്യങ്ങളും മണിമാളികകളും ഓർത്തുകൊണ്ട് അള്ളാന്റെ മശ്റയിലേക്ക് സഞ്ചരിക്കുമ്പോൾ മശ്റാമുറ്റത്ത് ഒരു വിഭാഗം ആളുകളെ കാത്തു നിൽക്കുകയാണ്. മശ്റാമുറ്റത്ത് ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, നിന്നെ അമ്പരന്ന് കൊണ്ടു നോക്കുകയാണ്. കാരണം എന്ത്? നീ ഒരുപാട് നാട്ടിൽ നിസ്കരിച്ചവനാ. ഈ ഹളക്കോട്ടയിൽ നിന്നെ പോലെ നമസ്കരിച്ചവർ ഒരാളുകളുമില്ല. അല്ലാഹുവേ, ഒരു ജമാഅത്ത് പോലും നഷ്ടപ്പെടുത്താതെ 5 നേരം പള്ളിയുടെ കഥ തുറന്നുകൊണ്ട് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോ ഈ പരിശുദ്ധമായ പള്ളിയിൽ വന്ന് ഇമാമിന്റെ പിൻവശത്ത് മാമൂമായി നമസ്കരിച്ചവര് നീയാ. അല്ലാഹുവിന്റെ ഭൗതിക ലോകത്ത് ഈ ഹളക്കോട്ടയിൽ
കോട്ടയിൽ വെച്ച് നീ നമ്പർ 1 ഇബാദത്തുകാരനാ. പാതിരാത്രിയിൽ എല്ലാവരും അവനവന്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുമ്പോ റബ്ബേ പടച്ചവനെ ഓർത്തുകൊണ്ട് സുജൂദിലായി പള്ളിയുടെ കഥ തുറന്നുകൊണ്ട് അല്ലാഹുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവന് നീയാ. പടച്ചവനെ എല്ലാ ഇബാദത്തുകളിലും മുൻപന്തിയിലാണ്. നമ്പർ 1കാരായ ഇബാദത്തിന്റെ ഏറ്റവും വലിയ ആരാധനകളിൽ സഞ്ചരിച്ചു പോയാ നിന്നെ മശറാ ലോകത്ത് നിന്റെ പ്രിയപ്പെട്ട ഭാര്യ കാണുകയാ, നിന്റെ പ്രിയപ്പെട്ട മക്കള് കാണുകയാ, നിന്റെ പ്രിയപ്പെട്ട കൂടപ്പറപ്പുകൾ കാണുകയാ, നിന്റെ പ്രിയപ്പെട്ട കുടുംബം കാണുകയാണ്. അമ്പരന്നുകൊണ്ട് മശറാ മുറ്റത്തവർ നോക്കുകയാണ്. പടച്ചവനേ ഈ മനുഷ്യർക്ക് നീ നൽകുന്ന സ്വർഗമേതാണ് അല്ലാഹുവേ പടച്ചവനെ ഈ മനുഷ്യനക്ക് നീ നൽകുന്ന സ്വർഗമേതാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ബശറാമറ്റത്ത് നിന്റെ പ്രിയപ്പെട്ട നാട്ടുകാര് അമ്പരന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ വിളിയാളം നിനക്ക് കടന്നു വരുന്നത്. പടച്ചവന് നിന്നെ വിളിക്കുകയാണ്. എവിടെ കാണുന്നറിയോ? അള്ളാഹുവിന്റെ സവിധത്തേക്ക് നിന്നെ വിളിക്കുകയാണ്. രാജാതിരാജനായ റബ്ബിന്റെ കോടതിയിലേക്ക് നിന്നെ വിളിക്കുകയാണ്. എന്നിട്ടോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നീ ചെയ്തു പോയ ആരാധനക്ക് പകരം അല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ പാസ് നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാ. അല്ലാഹുവിന്റെ മനോഹരമായ സ്വർഗത്തിന്റെ രമ്യരമ്യങ്ങൾ കാണാൻ വേണ്ടിയുള്ള സ്വർഗത്തിന്റെ പാസ് നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോ പടച്ചവനേ ഒരാള് അല്ലാഹുവിന്റെ മുൻവശത്തേക്ക് കടന്നു വരികയാ. രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്തിന്റെ മുൻവശത്തേക്ക് കടന്നു വരികയാണ്. അയാളെ നീ നോക്കിക്കണ്ടതുപോലെയുണ്ട്, അയാളുടെ പരിചയം നിനക്കുണ്ട്. പടച്ചവന് നിന്റെ അയൽവാസിയാണ് മുറ്റത്ത് നിൽക്കുമ്പോ അള്ളാഹുവിന്റെ അടുത്ത അയൽവാസി വന്ന് പറയുകയാണ്, പടച്ചവൻ ഇവൻ എന്റെ ഹളക്കോട്ടയിലുള്ള അയൽവാസിയാണ് എന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത് ജീവിച്ചവനാണ് ഒരുപാട് നിസ്കരിച്ചവന് ശരിയാ, ഒരു ജമാഅത്ത് പോലും മിസ് ചെയ്യാത്തവന് ശരിയാ, പാതിരാത്രിയുടെ യാമങ്ങളിൽ തഹജ്ജുദ് നമസ്കരിച്ചവന് ശരിയാ, ഖുർആൻ ഓതിയവന് ശരിയാ, ആരാധനയുടെ ആകാശയാമങ്ങളിൽ സഞ്ചരിച്ചവന് ശരിയാണ്. അല്ലാഹുവേ പടച്ചവനേ സ്വർഗത്തിന്റെ പാസ് നിന്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങി സ്വർഗത്തിലേക്ക് കടക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ഇവനെ കുറിച്ച് നിനക്കറിയോ അല്ലാ? പടച്ചവനെ ഞാന് പാവപ്പെട്ട ഇവന്റെ അയൽവാസിയാണ് ഇവന്റെ അപ്പുറത്തെ വീട്ടുകാരനാണ് പടച്ചവനെ ഇവനക്ക് കോടിക്കണക്കായ ഒരുപാട് സംരംഭങ്ങളും ഒരുപാട് ഐശ്വര്യങ്ങളും ഒരുപാട് ആരാമങ്ങളും നൽകിയത് നീയാണ് നീയാണ് പടച്ചവനെ. പക്ഷേ അല്ലാഹുവേ പാവപ്പെട്ട അയൽവാസിയാകുന്ന എന്നെയുണ്ടല്ലോ ഈ മനുഷ്യന് പരിഗണിച്ചില്ല എന്നെ തിരിഞ്ഞുപോലും നോക്കിയില്ല അതുകൊണ്ട് റബ്ബേ ഈ മനുഷ്യനെ എന്റെ കയ്യിൽ നീ ഏൽപ്പിക്കുവോ ഈ മനുഷ്യനെ എന്റെ കയ്യിൽ നീ ഏൽപ്പിക്കുവോ എന്ന് അല്ലാഹുവിനോട് ഈ അയൽവാസി പരാതി പറയുമ്പോ സ്വർഗത്തിന്റെ ടിക്കറ്റ് നൽകിയ നിന്റെ ടിക്കറ്റ് ഉണ്ടല്ലോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിന്റെ കയ്യിൽ നിന്ന് തിരിച്ചെടുക്കുകയാണ്. എന്നിട്ടോ നിന്റെ അയൽവാസിയുടെ കൈകളിലേക്ക് അല്ലാഹു നിന്നെ ഏൽപ്പിക്കുമ്പോ പടച്ചവനെ കോടിക്കണക്കായ ഇബാദത്തിന്റെ കുമാരങ്ങൾ പടച്ചവന് വേണ്ടി സമർപ്പിച്ച നിന്നെയുണ്ടല്ലോ നിന്റെ അയൽവാസി നിന്റെ തുണിക്കോന്തലിൽ പിടിച്ച് വലിച്ചഴിച്ചുകൊണ്ട് നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നാളെ അയൽവാസി എങ്ങനെ ചെയ്യാം? തുണി പിടിച്ചിട്ട് ആ തുണിന്റെ ഒരു കോടിയിൽ പിടിച്ചിട്ട് നിന്നെ വലിച്ച് നരകത്തിലേക്ക് കൊണ്ടുപോകും. അള്ളാഹു നമ്മുടെ അയൽവാസിയെ അത്രക്കാരനായ അയൽവാസിയാക്കി അള്ളാഹു മാറ്റാതിരിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും ആരാധനകൾ നിർവഹിക്കുന്നതിനേക്കാളും ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാരണം എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, അയൽവാസിയുടെ പൊരുത്തമാണ്. ആരാണ് നമ്മുടെ അയൽവാസികൾ? ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ചു നേരം ചർച്ച ചെയ്ത് പിരിയാം. ദുആഓടെ കൂടി പിരിയാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആരാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ അയൽവാസികൾ? ലോകത്തിന്റെ നായകന്റെ പ്രിയപ്പെട്ട പുതിയാപ്പിള മഹാനായ മഹദിയായ ഫാത്തിമ ബീവിയുടെ ഭർത്താവ് വലിയാറ് തങ്ങൾ പറയാണ്, നിന്റെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ള 40 വീടുകളാണ് നിന്റെ അയൽവാസികൾ. നിന്റെ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള 40 വീടുകൾ. മറ്റൊരു അഭിപ്രായ പ്രകാരം പണ്ഡിത മഹത്തുക്കൾ പറയാണ്, നിന്റെ വീടിന്റെ
നിന്റെ വീടിന്റെ മുൻവശത്തുള്ള, നിന്റെ വീടിന്റെ വലതുവശത്തുള്ള, നിന്റെ വീടിന്റെ ഇടതുവശത്തുള്ള, പിൻവശത്തുള്ള 40 വീട്. മൊത്തം എത്ര വീടായി? കണക്കറിയില്ലേ? ടോട്ടൽ എത്ര പേരായി? 160. ഈ 160 വീട്ടുകാരൻ നിന്റെ അയൽവാസികളാണ്. ഇവിടെ എത്ര പേരുണ്ട്? 160 ഉണ്ട്. അപ്പൊ മൊത്തം അയൽവാസികൾ. നിങ്ങൾ കേൾക്കേണ്ട വിഷയം തന്നെ. എല്ലാരും അയൽവാസികൾ. ഇവരിൽ നിന്നുള്ള ഒരാളെ നീ കണ്ണുനീര് കുടിപ്പിച്ചാൽ നീ ചെയ്തു പോയ ഒരു ഇബാദത്തും അല്ലാഹ്ക്ക് വേണ്ട. നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളോട് നമുക്ക് കടപ്പാടുകളുണ്ട്, ബാധ്യതകളുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ ഭർത്താക്കളോട്, നമ്മുടെ പ്രിയപ്പെട്ട മക്കളോട്, കൂടപ്പറപ്പുകളോട്, നമ്മളോട് ബന്ധം പുലർത്തുന്നവർക്ക് നമുക്ക് കടപ്പാടുകളും ബാധ്യതകളും ഉള്ളതുപോലെ അതിനേക്കാൾ അപ്പുറത്തെ ബാധ്യതയും കടപ്പാടുമാണ് നമ്മുടെ പ്രിയപ്പെട്ട അയൽവാസികളോട് നമുക്കുള്ളത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ പൊരുത്തം സമ്പാദിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. അപ്പൊ എത്ര പോരാന്ന് പറഞ്ഞ ഞാൻ 160. ശരിക്കും ഓർമ്മ വെച്ചോളൂ കേട്ടോ. ലോകത്തിന്റെ നേതാവ് അത്ഭുതകരമായ ഹദീസിൽ ഈ സമുദായത്തെ പഠിപ്പിക്കുകയാണ്. ഇന്നേ വരെ കള്ളും പറയാത്ത വമായന്തികുവനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ. ആരോഗ്യരോട് ദൈവിക സന്ദേശത്തിന് അല്ലാതെ ലോകത്തോട് പഠിപ്പിക്കാത്ത ലോകത്തിന്റെ നേതാവ് തന്റെ പ്രിയപ്പെട്ട സമൂഹത്തോട് പഠിപ്പിക്കുകയാ. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ വിജയത്തിന് നിദാനമായ പ്രധാന കാര്യങ്ങൾ 4. നിന്റെ ജീവിതം ഇങ്ങോട്ടോ. നിന്റെ ജീവിതത്തിൽ വിജയം വേണോ? നിന്റെ ജീവിതത്തിൽ സ്റ്റാർ വേണോ? അല്ലെ, വിജയം എന്നല്ല ഇവിടെ പറയാ. 4 കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നിർബന്ധമാണ്. 4 കാര്യങ്ങൾ വേണം. എന്താ ഉസ്താദ് ഉണ്ട്? എന്ത്? ഞാൻ ഒരു അങ്ങാടി ഉണ്ട് ഉസ്താദെ. അങ്ങാടി നല്ല പീഡൊക്കെ പറയാം. അവിടെ അങ്ങാടി ഉണ്ട്, പിന്നെ 2 മക്കൾ ഗൾഫിലുണ്ട്, പിന്നെ കുറെ ബിസിനസ് ഉണ്ട്, ഫ്ലാറ്റ് ഉണ്ട്. ഇത് മതിയാവല്ലോ ഉസ്താദ്? ഇതൊന്നുമല്ല എന്റെ പ്രിയപ്പെട്ട ഹളക്കോട്ടയിലുള്ള ചെറുപ്പക്കാരാ. ആ 4 കാര്യം നിന്റെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന്റെ മുമ്പ് ഞാനൊന്ന് ചോദിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട ഹളക്കോട്ടയിലുള്ള മുസ്ലിമേ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വിജയമുണ്ടോ? പരാജയങ്ങളാ, പരിഭവങ്ങളാ, പരാതികളാ, വേണ്ടാധീനങ്ങളാ? പടച്ചവനെ, ജീവിതത്തിൽ ബറക്കത്തില്ല, കച്ചവടത്തിൽ ബറക്കത്തില്ല, ബിസിനസ്സിൽ ബറക്കത്തില്ല, ഏർപ്പാടുകളിൽ ബറക്കത്തില്ല. കടങ്ങളായി കൈവലഞ്ഞുകൊണ്ട് ആത്മഹത്യക്ക് പോലും ശ്രമിച്ചവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ചെറുപ്പക്കാരാ, കുടുംബാന്തരീക്ഷം കലുഷിതമായ രീതിയിൽ നീങ്ങിക്കൊണ്ട് പടച്ചവനെ ഭൗതിക ലോകത്ത് ഏറ്റവും വലിയ വിഷമത്തിലോടെ മരിക്കാൻ വേണ്ടി പോലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകുമ്പോ മുസ്ലിമേ, 4 കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ വിജയത്തിന് നിർബന്ധമാണ്. ലോകത്തിന്റെ നേതാവ് പറയുകയാ. ആ 4 കാര്യങ്ങളിൽ നിന്നുള്ള 1ാമത്തെ കാര്യമേതാ? അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ പറയുകയാണ്, അൽ മർഅതു സ്വാലിഹാ. സ്വാലിഹത്തായ പെണ്ണ്, നീ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുണ്ടല്ലോ, നിന്റെ വീടിന്റെ അകത്തളത്ത് സഹധർമ്മിണിയായി നിന്റെ പ്രിയപ്പെട്ട മണിയറയിൽ കഴിയുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കളെ നോക്കുന്ന നിന്റെ ഭാര്യയുണ്ടല്ലോ, അവൾ അല്ലാഹുവിനെ പേടിക്കുന്നവളായ, 5 നേരം നിസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന, സദഖ ചെയ്യുന്ന, മക്കളെ പൊന്നുപോലെ നോക്കുന്ന, സിനിമ കാണാത്ത, സീരിയൽ കാണാത്ത, റിയാലിറ്റി ഷോകളുടെ മുമ്പിൽ തപസ്സരിക്കാത്ത പെണ്ണ് നിന്റെ പ്രിയപ്പെട്ട ഭാര്യയായി കഴിഞ്ഞ ലോകത്തിന്റെ നേതാവ് പറയുകയാ, പൊന്നുമോനെ, പിന്നെ നിന്റെ ജീവിതത്തിൽ പരാതികളില്ലടാ, നിന്റെ ജീവിത വിജയത്തിലേക്ക് കുതിക്കുകയാണ്. അവിടെ പ്രയാസങ്ങളില്ല, അവിടെ പരിഭവങ്ങളില്ല, അവിടെ വേണ്ടാധീനങ്ങളില്ല, അവിടെ ദുഃഖങ്ങളില്ല, ദുരിതങ്ങളില്ല. ഈ പരിശുദ്ധമായ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇസ്ലാം റിപ്പബ്ലിക്കിന്റെ 2ാമത്തെ ഖലീഫ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മസ്തഫാദ അബുദുംബാദ ഈമാനും ബില്ലാഹി ഖൈറാ. ഒരു
മനുഷ്യനേക്ക് അല്ലാഹു ഭൗതിക ലോകത്ത് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഏതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ മക്കളല്ല, നിന്റെ കോടിക്കണക്കായ ബിസിനസ്സുകളല്ല, ഭൗതിക ലോകത്തുണ്ടാക്കിയ ഫ്ലാറ്റുകളല്ല, അല്ലാഹുവിന്റെ ദുനിയാവിൽ നീ ഉണ്ടാക്കിയ ഒരുപാട് സമ്പത്തുകളല്ല, നിന്റെ കച്ചവടങ്ങളല്ല, അല്ലാഹു നിനക്ക് വാരിക്കോരി തന്നുപോയ അനുഗ്രഹമല്ല ചെറുപ്പക്കാരാ. അല്ലാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ ഖലീഫ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ പറയുകയാണ്, അൽ മർഅതു സ്വാലിഹാ, ഭൗതിക ലോകത്ത് നിനക്ക് അല്ലാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമുണ്ടല്ലോ, വിലമതിക്കാൻ പറ്റാത്ത അനുഗ്രഹമുണ്ടല്ലോ, നീ കെട്ടിക്കൊണ്ടുവന്ന നിന്റെ പെണ്ണാണ് മോനെ. ആ പെണ്ണിനെ മറികടിക്കുന്ന നീ കെട്ടിക്കൊണ്ടുവന്ന പ്രിയപ്പെട്ട പെണ്ണുണ്ടല്ലോ, അവളെ സ്വാലിഹത്തായ പെണ്ണായ, അല്ലാഹുവിനെ പേടിക്കുന്നവളായ, നിന്നെ വഞ്ചിക്കാത്തവളായാൽ അല്ലാഹുവിന്റെ പരിശുദ്ധ ഭൗതിക ലോകത്ത് നിന്നെ എല്ലാവിധ ആഖിറത്തിനും സഹായിക്കുന്ന പെണ്ണായി കഴിഞ്ഞാൽ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, ഫഇന്ന മിന്നുന്നല ഉന്മാ, നിന്നെ പോലത്തെ ഭാഗ്യവാൻ ലോകത്തില്ലടാ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. നിന്റെ പോലത്തെ ഭാഗ്യവാൻ പിന്നെ ദുനിയാവിലില്ല. ഒന്നാമതായി മനുഷ്യ ജീവിതത്തിന്റെ വിജയത്തിന് പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം പെണ്ണാവണം. പെണ്ണായാൽ പോരാ, സ്വാലിഹത്തായ പെണ്ണാവണം. രണ്ടാമത്തത് അൽ മർക്കബുൽ ഹനി, നല്ല ഒരു വാഹനം. നല്ല ഒരു വാഹനം എന്ന് പറഞ്ഞാല് സ്റ്റാർട്ടാക്കിയിട്ട് പോയി അവിടെ ബന്ധായി, നാലാളെ പിടിച്ചിട്ട് ഊന്താൻ തള്ളാൻ, അവിടെ പിന്നെയും പോയി സ്റ്റാർട്ട് ബാക്കി. അങ്ങനെയില്ല. നിന്നെ ലക്ഷ്യസ്ഥലത്തേക്ക് എത്തിക്കുന്ന നല്ല ഒരു വാഹനം. മൂന്നാമതായി അൽ മസ്കനുൽ വാസി, വിശാലമായ ഒരു വീട്. വിശാലമായ വീടെന്ന് പറഞ്ഞാൽ നിയമസഭാ മന്ദിരം പോലെ കെട്ടിടപ്പെട്ട 10 ആളുകൾ താമസിക്കുന്ന വീടിൽ 20 മുറികളുള്ള റൂമിന് വീടുകളെ പറ്റിയല്ല ഇവിടെ പറയുന്നത്. മറിച്ച് ആ വീടിന്റെ അകത്തളത്ത് സമാധാനമുണ്ട്, റാഹത്തുണ്ട്, സന്തോഷം. അല്ലേ? ഇതാണ് മനുഷ്യന്റെ ജീവിതത്തിന്റെ വിജയത്തിന്റെ വേണ്ട പ്രധാനപ്പെട്ട 3 കാര്യം. ഇതില്ലേ നമ്മുടെ ജീവിതത്തിൽ? വീടില്ലേ? പരയില്ലാത്ത ആളെ കൈവക്കിയ അള്ളാഹു നല്ല ഭവനം നൽകി അനുഗ്രഹിക്കട്ടെ. ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. വാഹനം ഇല്ലാത്ത ആളൊന്ന് കൈവക്കിയ പരല് വാഹനമുണ്ട്, ഇല്ലേ? സ്വാലിഹത്തായ ഭാര്യയുള്ള ആളൊന്ന് കൈവക്കിയ ആര് കൈവക്കുന്നില്ല. എനിക്കല്ലാണ് ഞാൻ കിടാവ് കൈവക്കുന്നുണ്ട്. ഭാര്യ എന്ന് പറഞ്ഞാൽ പെഞ്ഞായി. സുബ്ഹാൻ, ശരി, കിടാവ് കൈവക്കുന്നു. ഓൻ മനസ്സിൽ ഓന്ത് തിന്ന് സാധനം തയ്യാറിച്ചു അല്ലേ? ഇവിടെ ഭാര്യ എന്ന് പറഞ്ഞാൽ മനസ്സിലാവോ? എന്നെ കിടാവ് കൈവക്കുന്നുണ്ട് അല്ലേ? സ്വാലിഹത്തായ പെണ്ണെന്ന് പറഞ്ഞാൽ എന്താ? സ്വാലിഹത്തായ ഭാര്യ എന്ന് പറഞ്ഞാൽ ആരാ? ജീവിതത്തിൽ ഇന്നേ വരെ നിന്നെ എന്ന് വിളിക്കാത്ത പെണ്ണോ ഉണ്ടാ? ഇപ്പൊ കൈവക്കിയാരെങ്കിൽ നിങ്ങൾ ഭയങ്കര ബുദ്ധിമാന്മാർ കേട്ടോ. ഞാൻ ലക്ഷദ്വീപിൽ ഇങ്ങനെ വാഴ്ന്നു പറയുമ്പോ 2 ചെറുപ്പക്കാർ ഇങ്ങനെ കൈവക്കി എന്ന് പറഞ്ഞിട്ട്, അങ്ങനെയുള്ള ഭാര്യമാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? എന്ന് വിളിക്കാത്ത പെണ്ണാണ് സ്വാലിഹത്തായ ഭാര്യ. ആരെങ്കിലും ഉണ്ടെങ്കിൽ 2 ആള് കൈവക്കി. മാഷാ അല്ലാഹ്. ഒരുത്തയുടെ കൈവക്കാൻ വേണ്ടി പറഞ്ഞാൽ അവിടെ അങ്ങനെ കൈവക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ കൈവക്കിയപ്പോ ഒരു ചെറുക്കനോട് ചോദിച്ചു, പറഞ്ഞിട്ടേ ഇല്ല. ഇല്ല ഉസ്താദെ, അത് ഞാൻ മുടി നേരാക്കിയാൽ കഴിച്ചല്ലേ. പിന്നെ ഒരു ചെറുക്കനോട് ചോദിച്ചു, നിന്റെ ഭാര്യ ചായ എന്ന് പറഞ്ഞിട്ടില്ലേ? ഇല്ല ഉസ്താദെ, ഓള് പറഞ്ഞിട്ടേ ഇല്ല, ചായ എന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ അത്ഭുതപ്പെട്ടു കേട്ടോ. എനിക്ക് പേടിക്കേ വേണ്ട, നേരെ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഇല്ല ഉസ്താദ്, ഓള് പറഞ്ഞിട്ടേ ഇല്ല. ബാക്കിയെല്ലാം പറഞ്ഞു, അതൊന്നും പറയാൻ നമുക്ക് സമയം കിട്ടിയില്ല. നമ്മളൊന്ന് ആലോചിച്ചു. അല്ല, ഞാൻ ചോദിച്ചതല്ലേ ചായ എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ കളവല്ലല്ലോ പറഞ്ഞു. ബാക്കി പറയേണ്ടതെല്ലാം പറഞ്ഞു, അതൊന്നും പറയാൻ നമുക്ക് സമയം കിട്ടിയില്ല. നമ്മളവസ്ഥ ഇന്ന് അങ്ങനെയല്ലേ? പണ്ടൊരു ഉസ്താദ് ഇങ്ങനെ വാഴ്ന്നു പറഞ്ഞു,
വയല് പറഞ്ഞിട്ട് അവസാനം ഉസ്താദ് പറഞ്ഞു, നല്ലവരായി ഭൗതിക ലോകത്ത് ജീവിച്ച പ്രിയപ്പെട്ട ഭാര്യ ഭർത്താക്കൾ അത് നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിന്റെ മനോഹരമായ സ്വർഗത്തിന്റെ വീട് മാത്രമല്ല അവർക്ക്, ആ സ്വർഗത്തിന്റെ വീടിന്റെ ചാരത്ത് പറഞ്ഞാൽ അപ്പുറത്തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഊഞ്ഞാല ഇട്ടു. ഉയ്യാല എന്താ ഇവിടെ പറ? ഉയ്യാല ഊഞ്ചാല ഇട്ടുകൊടുക്കും. ഇത് കേട്ടപ്പോ പെണ്ണുങ്ങളെ ഭാഗത്തേക്ക് ഉസ്താദ് ബക്കറ്റ് അയച്ചു. ഈ ഭാഗത്തില്ല എന്നാണ് എനിക്ക് തോന്നണം, അങ്ങോട്ടല്ലേ പോയാലങ്ങനെ. അങ്ങനെ ബക്കറ്റ് അയച്ചു. പെണ്ണുങ്ങളുടെ ഈമാന് പെട്ടെന്നല്ലേ ചൂടാവാം. വാത് കേട്ടാലും കരയും, ക്ലാസ് കേട്ടാലും കരയും, സിനിമ കണ്ടാലും കരയും, സീരിയൽ കണ്ടാലും എല്ലാത്തിനും ഇവരെ കരച്ചില്ല. ഈ പെണ്ണുങ്ങൾ എന്ത് ചെയ്തെന്നറിയോ? ഒരു ചെറുക്കൻ കളക്ഷന് പോയപ്പോ, ബക്കറ്റ് കളക്ഷൻ പോയപ്പോ, മോനെ ഈ ഒരു പണി ചെയ്യണം. എന്തെന്നറിയോ? ഉസ്താദിന്റെ പോയിട്ട് 200 രൂപ കൊടുക്കണം. എന്തിന്? സദസ്സിൽ അബ്ബ കുറച്ചുണ്ട്, അയാളെന്റെ മാപ്പ്. അയാളോടൊപ്പം എനിക്ക് സ്വർഗത്തിന്റെ മനോഹരമായ ഉസ്താദ് പറഞ്ഞതുപോലത്തെ ഊഞ്ഞാലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാലാകന്മാർ എന്നെ ആട്ടണം. അതിനുവേണ്ടി 200 രൂപ കൊടുക്കണം. ഇതൊക്കെ ഓടി വന്നു, ഉസ്താദ് ജമീല ഞാൻ 200 രൂപ തന്നെ. എന്തിന്? ദ്വാരക്ക. സംഭവം അബൂബക്കറിനോട് കൂടെ സ്വർഗത്തിന്റെ അകത്തളത്ത് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടൊപ്പം ഉല്ലസിക്കാൻ ഉസ്താദ് ദ്വാരെന്ന് പടച്ചവനി അല്ലാഹുവേ, സദസ്സിൽ അബൂബക്കർ എന്ന് പറയുന്ന സഹോദരന്റെ പ്രിയപ്പെട്ട ഭാര്യ 200 രൂപ നിന്റെ സ്വർഗത്തിന്റെ ഊഞ്ഞാലയിൽ ആടിപ്പാടി കളിക്കാൻ വേണ്ടി തന്നിരിക്കുകയാണ് റബ്ബേ. ആ അബൂബക്കർ എന്ന് പറയുന്ന ഭർത്താവിനോടൊപ്പം ആ പ്രിയപ്പെട്ട സഹോദരിയെ നീ ഒരുമിച്ചു കൂട്ടി സ്വർഗത്തിന്റെ ഊഞ്ഞാലയിൽ ആട്ടിക്കളയണേ അല്ലാഹ്. ഈ ദുആ കേൾക്കുമ്പോ അബ്ബ കുറച്ച് ഒരൊറ്റ എഴുന്നേൽക്കും. ഉസ്താദെ ഞാൻ 200 തരാം. എന്തിനാണെന്നറിയോ? ആ ദുആ റിട്ടേൺ ആക്കാൻ. ദുആ റിട്ടേൺ ആക്കിയാൽ നിങ്ങൾക്ക് ഞാൻ 200 രൂപ തരുന്നതാണ്. ഉസ്താദ് ചോദിച്ചു, നിന്റെ പ്രിയപ്പെട്ട ഭാര്യ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ വേണ്ടിയല്ലേ 200 രൂപ തന്നത്, പിന്നെ നീ എന്തിനു റിട്ടേൺ ആക്കുന്നതെന്ന്? ഉസ്താദ് പോന്ന സ്വർഗ കണക്ക് വേണ്ട, ഞാൻ നരകത്തിലേക്ക് പോയിക്കോളാം. എനിക്ക് നരകത്തിൽ വേറെ പ്രശ്നമില്ല, ഞാൻ പോകുന്ന സ്വർഗത്തിൽ ഞാൻ പോകുന്നില്ല ഉസ്താദ്. അപ്പൊ എന്താ ചോദിച്ചു? ദുനിയാവിൽ എന്നെ അണക്ക് സഹിച്ച് മടുത്തിരിക്കുകയാണ്. ഞാൻ കാര്യമാണ് പറയുന്നത്. 70 വയസ്സിന്റെ ഉപ്പാപ്പ കേരളത്തിന്റെ തിരൂരിൽ ഞാൻ വാഴ്ന്നു പോയപ്പോ മലപ്പുറം ജില്ലയിൽ ദുആഇന് വേണ്ടി ഒരു കത്ത് തന്നു. ഉസ്താദെ, എന്റെ ഭാര്യ മരിച്ചു പോവാൻ ദ്വാരക്കണം. അത് എങ്ങനെ മരിച്ചാലും മോശമില്ല, മരിച്ചിട്ട് പോകാൻ ദ്വാരക്കണം. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് പോക്കാല ഇത്, വേറെ പെണ്ണ് കിട്ടാനാണ്? അപ്പോൾ അയാൾ പറയാ, ഉസ്താദെ സഹിച്ച് മടുത്തു പോയിരിക്കുക, എനിക്ക് ക്ഷമയില്ല. ഞാനൊന്ന് പറയട്ടെ, അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാരെ സ്വാലിഹത്തായ തരണിമണികളാക്കട്ടെ. മഹാനായ ലുഖ്മാൻ ഹക്കീം തങ്ങൾ പറഞ്ഞതെന്താ? സ്വാലിഹത്തായ പെണ്ണൊരു മനുഷ്യനിക്കില്ല എങ്കിൽ നിന്റെ മുടി വെളുക്കുന്നതിന് മുമ്പ് നിന്നെ ഓള് വെളുപ്പിക്കൂ. ഇന്നത്തെ ബാലക്കാരെ നോക്കി, 23 വയസ്സാകുമ്പോ മംഗലം കഴിച്ചിട്ട് 3 മാസം ആകുമ്പോ മുടി വെളുക്കാൻ തുടങ്ങി. അത് വെള്ളത്തിന്റെ മിസ്റ്റേക്ക് ഉസ്താദേ, വെള്ളത്തിന്റെ മിസ്റ്റേക്ക് ഒന്നല്ല, നിന്റെ ഭാര്യന്റെ മിസ്റ്റേക്ക്. മഹാനായ ലുഖ്മാൻ ഹക്കീം തങ്ങൾ പറയാ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടത് ഒന്ന്. നിങ്ങൾ എന്നെ പറഞ്ഞ ഒന്ന്, നിങ്ങൾ എന്റെ കൂടെ ഇല്ലേ? അൽ മറഅത്തു സാലിഹ. 2 നല്ലൊരു വാഹനം. 3 നല്ലൊരു വീട്. അപ്പൊ 2 ഉണ്ട്. ഇതൊന്ന് ശരിയാക്കി അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ഭാര്യമാർ അള്ളാഹു സ്വാലിഹത്താക്കട്ടെ. മനുഷ്യ ജീവിതത്തിന്റെ വിജയത്തിന് പ്രധാനമാകുന്ന ഒന്നാമത്തെ കാര്യം തന്നെ പ്രിയപ്പെട്ട സ്വാലിഹത്തായ ഭാര്യയാണെങ്കിൽ, രണ്ടാമതായി നല്ലൊരു വീടാണെങ്കിൽ, മൂന്നാമതായി നല്ലൊരു വാഹനമാണെങ്കിൽ, നാലാമതായി അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ പറയുകയാണ്, അൽ ജാറു സ്വാലിഹ്, നല്ല ഒരു അയൽവാസിയും വേണം. ഇനി സ്വാലിഹത്തായ ഭാര്യയുണ്ട്, നല്ല വീടുണ്ട്, മാത്രമല്ല നല്ലൊരു വാഹനമുണ്ട്. നാലാമതും നിന്റെ ജീവിതത്തിന് വേണം പൊന്നുമോനെ. നിന്റെ ജീവിതത്തിന്റെ വിജയത്തിന്റെ ഒരു കാര്യം കൂടി അത്യന്താപേക്ഷിതമാണ്. ലോകത്തിന്റെ നേതാവ് പറയുക, പൊന്നുമോനെ
നിന്റെ ജീവിതത്തിന്റെ വിജയത്തിന് പ്രധാനമായ നാലാമത്തെ കാര്യം എന്തെന്നറിയോ? നിന്നെ കൊണ്ട് ഇന്നേ വരെ ഒരു ശല്യം പോലും സഹിക്കാത്ത, നിന്നെ കൊണ്ട് ഇന്നേ വരെ ഉപദ്രവം പോലും ഏൽക്കാത്ത നിന്റെ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള 160 വീട്ടുകാരാ, അവർ നിന്റെ ജീവിതത്തിലുണ്ടോ? നിന്റെ ജീവിതത്തിൽ പിന്നെ പരാജയങ്ങളില്ല, നിന്റെ ജീവിതത്തിൽ പരിഭവങ്ങളില്ല, നിന്റെ ജീവിതത്തിൽ സങ്കടങ്ങളില്ല. ലോകത്തിന്റെ നേതാവ് പറയുകയാണ്, എത്രത്തോളം അയൽവാസികളുടെ കാര്യത്തില് എന്റെ ഉസ്താദാകുന്ന ജിബ്രീൽ വന്ന് എന്നോട് പറഞ്ഞുവെന്നറിയോ? ജിബ്രീൽ വന്ന് എന്നോട് പറയുമ്പോ ഞാൻ വിചാരിച്ചു പോയതാ, അന്നഹു സയുവരിസുഹു, എന്റെ ഭാര്യ മക്കളും എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളും ജ്യേഷ്ഠാനുജന്മാരും കൂടപ്പിറപ്പുകളും എന്നെ അനന്തരാവകാശം എടുക്കുമ്പോൾ, എന്റെ സമ്പത്തിനവർ വീതിച്ചെടുക്കുമ്പോൾ എന്നെയും അവർ വീതിച്ചെടുക്കുമെന്ന് ഞാൻ വിചാരിച്ചു പോയതാ. അത്രത്തോളമല്ല, അതിനേക്കാളപ്പുറം ലോകത്തിന്റെ നേതാവ് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, ആരുടെ കടപ്പാടുകളെ പാലിച്ചിട്ടില്ല എങ്കിലും അങ്ങനെയുള്ളവര് വാക്ക് പറഞ്ഞിട്ടില്ല മോനെ. സ്വന്തം മാതാപിതാക്കളുടെ കടപ്പാടുകളെ പാലിക്കാത്തവനെ കുറിച്ച് പോലെ അങ്ങനെയുള്ളവര് വാക്ക് ലോകത്തിന്റെ നേതാവ് പറയാതിരിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? ഒരയൽവാസിയുടെ കടപ്പാടുകളെ പാലിക്കാത്തവനെ കുറിച്ചല്ല, ഒരയൽവാസി ബഹുമാനിക്കാത്തവനെ കുറിച്ച്. അവൻ ആരാവട്ടെ, അവൻ ഏത് പാർട്ടിക്കാരനാവട്ടെ, അവൻ ഏത് രാഷ്ട്രീയ മേലാളനാവട്ടെ, അവൻ ഏത് മതക്കാരനാവട്ടെ, അവന് നീ ബഹുമാനിച്ചില്ലയോ, നീ മുസ്ലിമേ അല്ല, നീ മുഅ്മിനേ അല്ല. എന്റെ പ്രിയപ്പെട്ട ഹളക്കോട്ടയിൽ ഒരുമിച്ച് കൂടിയ ഈ മനോഹരമായ സദസ്സിൽ തടിച്ചുകൂടിയവരോട് ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നമ്മുടെ അവസ്ഥ എങ്ങനെയാണ്? ഇന്ന് പരസ്പരം ബന്ധങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. താനും തന്റെ പ്രിയപ്പെട്ട ഭാര്യ മക്കളും സ്വന്തം ജീവിതത്തിന് വേണ്ടുന്ന വഴികളെ കണ്ടെത്തുക വഴി ഒരു വീട് വെച്ച് ആ വീടിനൊരു കമ്പൗണ്ട് കെട്ടി ചുറ്റുമതിൽ കെട്ടി അയൽവാസിയുടെ വീട്ടിലേക്ക് യാതൊരു ബന്ധവുമില്ലാതെ അവിടെ നടക്കുന്നത് പോലും അറിയാതെ സ്വന്തം പ്രിയപ്പെട്ട അയൽക്കാരന്റെ വീട്ടില് വലിയ ഒരു വിപത്ത് നടന്നിട്ട് പോലും തൊട്ടടുത്ത വീട്ടുകാരനായ നീ അറിയാതെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഫോൺ വിളി വരുമ്പോൾ മാത്രം നീ അറിയുന്നുണ്ടെങ്കിൽ ചെറുപ്പക്കാരാ, എന്റെ ഹളക്കോട്ടയിലുള്ള ഉമ്മ, അഭിമാനത്തോടുകൂടെ ജാടയോടുകൂടെ പറയാനുള്ളതെന്താ? സംഘടനാ പ്രശ്നമാണ്, രാഷ്ട്രീയ പ്രശ്നമാണ്, ചെറിയവര് പറമ്പിന്റെ പ്രശ്നമാണ്, എന്റെ പ്രിയപ്പെട്ടവരെ ചെറിയവര് വെള്ളം മുടക്കിന്റെ പ്രശ്നമാണ്. അഭിമാനത്തോടുകൂടെ ഒരു പെരുന്നാളിന് ഉസ്താദന്മാരെ പള്ളിയുടെ മേറാബിന്റെ മുൻവശത്ത് വെച്ച് പ്രസംഗിക്കുമ്പോ ജാടയോടുകൂടെ പറയാനുള്ളതെന്തെന്നറിയൂ? ഉസ്താദ്, നിങ്ങൾ എത്ര പ്രസംഗിച്ചിട്ടും കാര്യമില്ല, ഞാനോനോട് പടങ്ങിക്കിടന്നിട്ട് 20 വർഷമായി ഉസ്താദ്. ചെറിയവര് വഴിമുടക്കിന്റെ പ്രശ്നമാണ്, ചെറിയവര് പറമ്പിന്റെ പ്രശ്നമാണ്, ചെറിയവര് പൈപ്പ് ലൈന് കട്ട് ചെയ്തു പോയ പ്രശ്നമാണ്. ഇല്ല ഉസ്താദേ, ഞാൻ അവന്റെ കൈ മുസാഫാത്ത് ചെയ്യൂല, അവന്റെ വീട്ടിലേക്ക് ഞാൻ കടന്നു പോകൂല, അവന്റെ സന്തോഷങ്ങൾ ഞാൻ പങ്കുചേരൂല. പാവപ്പെട്ട അയൽക്കാരന്റെ വീട്ടിൽ വലിയവരും മരണം നടന്നിട്ട് പോലെ ആ വീട്ടിലേക്ക് കടന്നു ചെല്ലാത്ത മുസ്ലിമേ, പാവപ്പെട്ട അയൽക്കാരന്റെ പുരോഗതികളിൽ വേദനിച്ചുകൊണ്ട് അവന്റെ സന്തോഷങ്ങളിൽ ദുഃഖിച്ചുകൊണ്ട് അയൽക്കാരനെ നാമാവശേഷമാക്കാൻ വേണ്ടി കടന്നു ചെല്ലുന്ന മുസ്ലിമേ, നിനക്കല്ലാന്റെ പൊരുത്തമില്ല മുസ്ലിമേ, നിനക്കല്ലാന്റെ പൊരുത്തമില്ല ചെറുപ്പക്കാരാ. അതുകൊണ്ട് മടങ്ങി വാടാ, നിന്റെ ജാട അവസാനിപ്പിക്ക് പൊന്നുപോരെ, അഹങ്കാരത്തെ വന്ന് അവസാനിപ്പിക്ക് പൊന്നുപോരെ. പാവപ്പെട്ട അയൽക്കാരന് പരമദരിദ്രനാണെന്ന് പറഞ്ഞുകൊണ്ട് പണത്തിന്റെയും പദവിയുടെയും അധികാരത്തിന്റെയും പെരുമയുടെ മേൽ കളിക്കുന്ന പ്രിയപ്പെട്ടവരെ ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ പോലും വിസമ്മതിച്ച മുസ്ലിമേ, അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, നിനക്കല്ലാഹു പൊരുത്തപ്പെടില്ല, നിനക്കല്ലാഹുവിന്റെ സ്വർഗമില്ല, നിനക്കല്ലാഹുവിന്റെ പരിശുദ്ധ
പരിശുദ്ധമായ ഇബാദത്തുകൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കാതെ പന്ത് പോലെ നിന്റെ മുഖത്തേക്ക് ചുരുട്ട് വലിച്ചെറിയുമ്പോൾ നിന്റെ അയൽവാസിയോടുള്ള പിണക്കമുണ്ടല്ലോ, അത് അല്ലാഹുവിനോടുള്ള പിണക്കമാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജാട നമ്മൾ അവസാനിപ്പിച്ചുകൊണ്ട് അല്ലാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ് ഞാനും നിങ്ങളും. കാരണം എന്ത്? എപ്പോഴാണ്, ഏത് സമയത്താണ്, ഏത് സെക്കൻഡിലാണ് അസ്രായീൽ മാടി വിളിക്കുകയെന്ന് പറയാൻ പറ്റാത്ത ലോകത്താണ്. നേരത്തെ നമ്മൾ യാസീൻ ഓതിയത് ആരുടെ പേരിലാണെന്നറിയോ? മഹാനായ മിത്തബയിൽ ഉസ്താദിന്റെ പേരിൽ മാത്രമല്ല. ഇന്നത്തെ ദിവസം തന്റെ പ്രിയപ്പെട്ട പരക്കമുറ്റാത്ത പൊന്നുമോളെ അനാഥയാക്കി ഭാര്യ വിധവയാക്കി ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയ റഫീഖ് ഉസ്താദ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരന്റെ പ്രിയപ്പെട്ടവന്റെ പേരിലാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മാരക രോഗം വന്നിട്ടല്ല, വലിയ വലിയ രോഗങ്ങൾ വന്നിട്ടല്ല, അപകടത്തിലൂടെ മിനിന്നു ചെന്നിട്ടില്ല, ദുരൂഹതയുള്ള മരണത്തിലൂടെ കടന്നു ചാടിയിട്ടല്ല. ചെറിയവര് പനി ബാധിച്ചതാണ് എന്റെ പ്രിയപ്പെട്ടവരെ, ചെറിയവര് പനി ബാധിച്ചതാണ് എന്റെ പ്രിയപ്പെട്ടവരെ. നിങ്ങളെ പറയുമല്ല ഉസ്താദേ, അത് ഏതോ ഒരു നാട്ടിലാണ്, ഏതോ ഒരു നാട്ടിലാണ്, എവിടെയോ വെച്ച് നടന്ന സംഭവമാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഹളകോട്ടിയുടെയും ഉള്ളാള ദർഗാ ശരീഫിന്റെ ചാരത്തുള്ള ഖബർസ്ഥാനിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കടാ. പൊന്നുപോലെ നിന്നെ പോലെ ജീവിതത്തിന്റെ കൊതി തീരുന്നതിന്റെ മുമ്പ് ജീവിതം ഒരുപാട് അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചു പോയി ഈ പള്ളിക്കാട്ടിൽ കിടക്കുന്ന ഒരുപാട് മുസ്ലിമീങ്ങളില്ലേ? നിങ്ങളെ പറയും ഉസ്താദ്, എനിക്ക് പ്രായാധിക്യമായിട്ടില്ല ഉസ്താദേ, എന്റെ വാപ്പക്ക് ഇന്നും 85 വയസ്സാണ്, ഉമ്മാക്ക് 72 വയസ്സാണ്. അല്ലാഹുവേ, അവർ ആരോഗ്യത്തിലുണ്ട്, ആഫിയത്തിലുണ്ട്, അവർ മരിക്കാതെ ഇനിയും ഒരുപാട് കാലം ഈ ഹളക്കോട്ടയിൽ ജീവിക്കുമ്പോ അവർ മരിക്കാതെ ഞാൻ മരിക്കൂല എന്ന് തീരുമാനിച്ച എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നിന്റെ പരിശുദ്ധമായ ശ്രദ്ധയാ പള്ളിച്ചാരത്തേക്കൊന്ന് ഞാൻ ക്ഷണിക്കട്ടെ. ആരൊക്കെയാണ് എന്റെ പ്രിയപ്പെട്ടവരെ അവിടെ കിടക്കുന്നത്? 90 വയസ്സായ ഉപ്പാപ്പയും 80 വയസ്സായ ഉമ്മാമയും മാത്രമല്ല എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ എവിടെയുള്ളത്. മറിച്ച് ഗർഭഗൃഹത്തിൽ 9 മാസവും 10 ദിവസവും പൂർത്തിയാകുന്നതിന്റെ മുമ്പ് ജീവന്റെ തുടിപ്പ് നഷ്ടപ്പെട്ട് ചാപ്പിള്ളയായി ലോകത്തേക്ക് പിറന്നു വീണ ചോരപ്പൈതല കിടക്കുന്ന നാടാ പള്ളിക്കാട്. പ്രസവിച്ച ഉടനെ എത്രയോ പിഞ്ചുമക്കളെ മറവ് ചെയ്യപ്പെട്ട നാടാ പള്ളിക്കാട്. 5 വയസ്സുള്ള പൊന്നുമോ, 10 വയസ്സുള്ള പൊന്നുമോ ജീവിതത്തിന്റെ മധുരമായ പ്രതീക്ഷകളെ പൂണിയുന്നതിന്റെ മുമ്പ് ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോയ മധുര 16-കാരിയും 24-കാരനാകുന്ന ചുണക്കുട്ടന് കിടക്കുന്ന നാടാ പള്ളിക്കാട്. ആരോഗ്യമുള്ള പല ആളുകളും പല പല കാരണങ്ങളെ കൊണ്ട് പള്ളിക്കാട്ടിലേക്ക് പ്രയാണം നടത്തി ശാശ്വത ലോകത്തേക്കുള്ള 1ാമത്തെ വീടാകുന്ന ആരുടെ മണ്ണിന്റെ അകത്തളത്ത് കിടക്കുമ്പോ ഇന്നില്ലെങ്കിൽ നാളെ ഇല്ലെങ്കിൽ അടുത്തയാഴ്ച ഞാനും മരിക്കുമെന്നുള്ള ഓർമ്മ എന്തുകൊണ്ട് വന്നില്ല മുസ്ലിമേ? അങ്ങനെ വന്നാല് പിന്നെ നമ്മൾ അയൽവാസികളോട് പിണങ്ങാൻ പറ്റൂല. അവരോടുള്ള പിണക്കം അവസാനിപ്പിക്കാതെ നമ്മക്കൊണ്ട് കഴിയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഈമാനുള്ളവരാണോ, തഖ്വയുള്ളവരാണോ, അല്ലാഹുവിനെ പേടിക്കുന്നവരാണോ, അല്ലാഹുവിന്റെ പൊരുത്തം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ, ജീവിതത്തിൽ വിജയമെന്ന് ആഗ്രഹിക്കുന്നവരാണോ, അല്ലാഹുവിന്റെ പരിശുദ്ധ സ്വർഗത്തിന്റെ പച്ചക്കിളികളായി പാറിപ്പറക്കണമെന്ന് ആഗ്രഹിക്കുന്ന എന്റെ ഹളകോട്ടയിലുള്ള മുസ്ലിമേ, ഇനി വേണ്ട നമുക്ക് അയൽക്കാരോട് പിണക്കം വേണ്ട. നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന നമ്മുടെ വീടിന്റെ അയൽക്കാരായ 160 വീടുകാരോട് പിണങ്ങില്ല മുസ്ലിമേ. അവരിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു മുല കുടിക്കുന്ന പ്രിയപ്പെട്ട പിഞ്ചു പൈതലിനോട് പോലും നീ പിണങ്ങിക്കിടന്നാൽ അല്ലാഹു നിന്റെ അമൽ സ്വീകരിക്കൂല മുസ്ലിമേ. എല്ലാ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും അല്ലാഹുവിന്റെ പരിശുദ്ധ ലോകത്തേക്ക് നീ ചെയ്തു പോയ ഭൗതിക ലോകത്തുള്ള സർവ്വ അമലുകളെയും അല്ലാഹുവിന്റെ ലോകത്തേക്ക് ഉയർത്തപ്പെടുമ്പോ 1ാം ആകാശത്തിന്റെ കവാടത്തില് അല്ലാഹുവിന്റെ മാലാഖമാർ പന്ത് പോലെ ചുരുട്ടി നിന്റെ മുഖത്തേക്ക് വലിച്ചെറിയുമ്പോ അല്ലാഹുവിന്റെ ലോകത്ത് നിനക്കവിടെ നിന്ന് രക്ഷപ്പെടാതെ പറ്റൂല മുഅ്മിനേ. അതുകൊണ്ട് നമ്മുടെ ജാടയെ അവസാനിപ്പിക്കുക, നമ്മുടെ അഹങ്കാരം അവസാനിപ്പിക്കുക, നമ്മുടെ പിണക്കം
അവസാനിപ്പിക്കുക. നല്ലവരിൽ വെച്ച് നല്ലവരായി പടച്ചവനിലേക്ക് എപ്പോഴാണ് പോകുകയെന്ന് പറയാൻ പറ്റാത്ത ലോകത്ത് പുഞ്ചിരിയോടുകൂടെ കടന്നു പോകാ, അയൽവാസിയുടെ പൊരുത്തം നേടുക. അല്ലാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതിനെന്താ വേണ്ട എന്റെ പ്രിയപ്പെട്ടവരെ? ഇന്ന് രാത്രി പോവാ ഉസ്താദേ, നേരെ അവന്റെ വീട്ടിലേക്ക് പോകാൻ പേടിയാണ്. ഇവന് നരിന്റെ പോലത്തെ ആളാ. എന്താ ചെയ്യാ? ഫോൺ എടുക്ക, ഒരു മെസ്സേജ്, അസ്സലാമു അലൈക്കും. ആ അസ്സലാമു അലൈക്കും എന്ന് നിന്റെ അയൽവാസിക്ക് നീ മെസ്സേജ് അയക്കലോടുകൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിന്റെ പേരിൽ തടഞ്ഞു വെച്ച സർവ്വവിധ കവാടങ്ങളെയും ഒന്നടങ്കം ഇങ്ങനെ തുറക്കും. പിന്നെ നിന്റെ ജീവിതം സ്റ്റാർട്ടിക്കും. ഉസ്താദ് അവൻ സലാം അടക്കിയിട്ടില്ല, അതവന്റെ കുറ്റാണ്. നീ എന്താ ചെയ്യാ? അല്ലെങ്കിൽ ഒരു ഫോൺ വിളിച്ച്, ഒരു മിസ് കോൾ അടിച്ച് എന്നെ നിന്നോടുള്ള പിണക്കം അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ കാസർഗോഡ് ജില്ലയിൽ ഞാൻ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു പ്രഭാഷണ വേദിയിൽ പ്രഭാഷണം നടത്തിയപ്പോൾ 4 അയൽക്കാരാകുന്ന കുടുംബക്കാരന്റെ മുമ്പിൽ കടന്നു. എന്നിട്ടോ പറഞ്ഞു, ഉസ്താദ് ഞങ്ങൾ പിണങ്ങിക്കിടന്നിട്ട് 22 വർഷമായി. 1 അല്ല 2 അല്ല 22 വർഷമായി. അങ്ങനെ ഞങ്ങൾ ഇവിടെ നന്നാവാൻ വേണ്ടി പോവാൻ 4 അയൽവാസികളെ പരസ്പരം നന്നായി. ഞാൻ അവരോട് ചോദിച്ചു, ഈ പരിശുദ്ധമായ ജീവിതത്തിൽ 22 കൊല്ലത്തിൽ നിങ്ങൾ പിണങ്ങിക്കിടന്നിട്ട് എത്ര പേര് ഈ 6 അടി മണ്ണിന്റെ അകത്തളത്ത് കിടക്കുന്നുണ്ട് പള്ളിചാരത്ത്? അവർ പറഞ്ഞു, ഉസ്താദേ എണ്ണി പറയാണ് 16 പേർ. ആ 16 പേർ മരിച്ചപ്പോഴും ഞങ്ങൾ അവരുടെ പരിശുദ്ധമായ മയ്യത്ത് നോക്കാൻ പോയി. വീട്ടിലേക്ക് പോട്ടെ, പള്ളിയുടെ പരിശുദ്ധ മിഹ്റാബിന്റെ മുൻവശത്ത് കൊണ്ടുവന്ന് അവരുടെ പരിശുദ്ധമായ അവസാനത്തെ ഏറ്റവും വലിയ അവരുടെ ഐഹികയും പരലോകത്തിന്റെയും സമ്മാനമാകുന്ന മയ്യത്ത് നിസ്കാരത്തിന്റെ പോലും ഞങ്ങൾ പങ്കെടുത്തിയില്ല. കബറ് കൊയിച്ച് അവസാനം 3 കെട്ടയിച്ച് പരിശുദ്ധമായ കബറാകുന്ന മണ്ണറ കൂടിന്റെ അകത്തളത്തവരുടെ മയ്യത്ത് വെക്കുമ്പോ ആ മൂടുകല്ല് വെച്ചതിന്റെ മുകൾ ഭാഗത്ത് 3 പിടി മണ്ണ് വാരിയാൻ പോലും ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഞങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. ജാടയുള്ള ദുനിയാവ് അത്രയല്ലേ ഉള്ളൂ. അന്തസ്സുള്ളൊരു ദുനിയാവ് ഇല്ല ഇവിടെ സ്ഥിരവാട്, അവധിയെടുത്ത് മരിച്ചാൽ പിന്നെ 6 അടി മണ്ണിൽ ഒരു വീട്. അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാട്, അവധിയെടുത്ത് മരിച്ചാൽ പിന്നെ 6 അടി മണ്ണിൽ ഒരു വീട്. ഭൗതിക ലോകം അത്രേ ഉള്ളൂ. ആ ദുനിയാവിന് വേണ്ടിയുള്ള ഓട്ടത്തിൽ എല്ലാം നമ്മൾ മറന്നു കളയാണ്. അവസാനം അസ്റായീൽ വരുമ്പോ പുഞ്ചിരിയോടുകൂടെ നമുക്ക് പോകണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ അയൽവാസികളുടെ പൊരുത്തം നേടി ജീവിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്റെ പ്രിയപ്പെട്ടവർ, അപ്പൊ അയൽവാസികൾ നമ്മുടെ സ്വർഗം വിധിക്കുന്നവരാ. ആ സ്വർഗം വിധിക്കാൻ എന്ത് ചെയ്യണം? അതിനെ കുറിച്ച് കുറച്ചു നേരം നമുക്ക് പറയണമെന്ന് പറയുന്ന ആളെന്ന് കൈപക്ഷേ അല്ലോ എടുത്തോ, ഭയങ്കര സ്ലോ ആണല്ലോ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. കുറച്ചൊന്നും ഒരുപാട് പറയൂല. ഒരുപാട് ബാധ്യതകളുണ്ട്. അത് വിശദീകരിക്കാൻ സമയമില്ല. 2 ബാധ്യതകളെ കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാലോ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്നാമതായി അയൽവാസി നമ്മുടെ സ്വർഗമാവാൻ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ ബാധ്യത അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ പറയുകയാണ്, നീ നിന്റെ അയൽവാസി ഇടങ്ങേറാക്കാൻ പാടില്ല, അയൽവാസി വേദനിപ്പിക്കാൻ പാടില്ല, അവന് നീ ഇടങ്ങേറാക്കാൻ പാടില്ല. ലോകത്തിന്റെ നേതാവ് പോലും തന്റെ അവസാനത്തെ വേളയിൽ പറഞ്ഞതല്ലേ, പുണ്യനബിന്റെ വഫാത്ത് ദിനത്തിൽ നിശ്ചലമായ മദീനയില്ലേ, പുണ്യനബിന്റെ വഫാത്ത് ദിനത്തിൽ നിശ്ചലമായ മദീനയില്ലേ, കൽബുകളായിരമായിരമായിരം കണ്ണീരായി കഴിഞ്ഞതില്ലേ, കൽബുകളായിരമായിരമായിരം കണ്ണീരായി കഴിഞ്ഞതില്ലേ. ഇസ്രായീൽ എന്നൊരു നാളിൽ ജദ്ദുൽ ഹുസൈന്റെ റൂഹെടുക്കാൻ, ഇസ്രായീൽ എന്നൊരു നാളിൽ
ജദ്ദുൽ ഹുസൈന്റെ റൂഹെടുക്കാൻ ഫാത്തിമ ബീവി തൻ കൽബിൽ നിന്നും പൊന്നും പ്രഭയാം നൂറണക്കാൻ ഫാത്തിമ ബീവി തൻ കൽബിൽ നിന്നും പൊന്നും പ്രഭയാം നൂറണക്കാൻ മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പണിപിടിച്ചുകൊണ്ട് തളർന്നു കിടക്കുമ്പോ തന്റെ വീടിന്റെ വെത്തളത്ത് ലോകത്തിന്റെ നേതാവ് പിടയുന്ന നേരത്ത് അല്ലാഹുവേ മരണത്തിനോട് മല്ലിട്ട് കിടക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ മദീന പള്ളിയിൽ നിന്ന് വല്ലാത്ത ബഹളമാണ്. ഇന്നേവരെ കേൾക്കാത്ത സ്വഹാബത്തിന്റെ അട്ടഹാസം കേൾക്കുമ്പോ ലോകത്തിന്റെ നേതാവ് തന്റെ പ്രിയപ്പെട്ട റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്, രാജാധിരാജനായ അല്ലാഹ് എനിക്കൊരു ആശ്വാസം തരണേ അല്ലാ, എനിക്കൊരു ആഫിയത്ത് നിലനിർത്തി തരണേ അല്ലാ എന്ന് പ്രാർത്ഥിച്ചപ്പോ ആ മദീന പള്ളിയിലേക്ക് കടന്നു പോകാൻ വേണ്ടി അള്ളാഹു ഒരു ആശ്വാസം നൽകിയപ്പോ ഫദ്ൽ ഇബ്നു അബ്ബാസും വലിയാർ തങ്ങളും മുത്തു റസൂലുള്ളാഹിന്റെ ചാരത്ത് കടന്നു വരികയാ. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂലിന് തങ്ങൾക്കുള്ള ചുമലിലേറ്റി മദീന പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാ. എന്തേ സ്വഹാബത്തിന് മുത്തുനബിയില്ലാതെ ഓർക്കാൻ പറ്റുന്നില്ല, ആ മദീനത്തെ മണൽപ്പറപ്പിനെ പറക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. റസൂലുള്ള കടന്നു വരുമ്പോ സ്വഹാബത്തിന്റെ ബഹളം നിലച്ചു പോവുകയാണ്, സ്വഹാബത്തിന്റെ നിലവിളി അസ്തമിച്ചു പോവുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ കടന്നു വന്ന് പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ അകത്തളത്തുള്ള മിഹ്റാബിന്റെ ഉള്ളറയിലുള്ള മിമ്പറിന്റെ മുകൾ ഭാഗത്ത് കയറി അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു പോയ ആദ്യത്തെ വാക്കെന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട ഹളക്കോട്ടയിലുള്ള മുസ്ലിമേ, ഭൗതിക ലോകത്തിന്റെ നൂറുകണക്കായ പതിനായിരക്കണക്കായ കോടിക്കണക്കായ കാര്യങ്ങളെ രാജാതിരാജനായ റബ്ബിനോട് സമർപ്പിക്കാനിരിക്കെ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞതെന്താ? മദീന പള്ളിയുടെ പരിശുദ്ധ ഉമ്മറപ്പടിയിൽ അസ്റായീൽ റൂഹ് പിടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞ ആദ്യത്തെ വാക്കെന്തെന്നറിയോ? അയൽവാസിയെ വേദനിപ്പിക്കല്ലേ, അയൽവാസിയെ കുത്തുവാക്കുകൊണ്ട് തോയിപ്പിക്കല്ലേ, അവരെ കണ്ണുനീര് കുടിപ്പിക്കല്ലേ, അവരെ പ്രയാസപ്പെടുത്തല്ലേ, വേദനിപ്പിക്കല്ലേ, സങ്കടപ്പെടുത്തല്ലേ, അയൽവാസിയെ വിഷമിപ്പിക്കല്ലേ. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് പറഞ്ഞത് എത്രയോ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഫസ്റ്റ് പറഞ്ഞത് അയൽവാസിയും വേദനിപ്പിക്കണ്ട. എന്റെ പ്രിയ റസൂലുള്ള പറഞ്ഞ ഒരു ഹദീസ് നോക്ക്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാന്റെ വിശ്വാസവും പരലോകത്തിന്റെ വിശ്വാസവും പടച്ചവന്റെ വിശ്വാസവും നിങ്ങൾക്കുണ്ടോ? ഖിയാമത്ത് നാളിന്റെ വിശ്വാസം നിങ്ങൾക്കുണ്ടോ? നീ യഥാർത്ഥ മുഅ്മിനാണോ? ഫലാ യുദിജാറ, ഒരു അയൽവാസിയും നീ വേദനിപ്പിക്കരുത്. അതിന്റെ അർത്ഥം എന്താ? അയൽവാസി വേദനിപ്പിച്ചവൻ മുഅ്മിനേ അല്ല. നബി മുഹമ്മദ് മുസ്തഫ. ഞാനൊന്ന് ഈ കൂട്ടത്തിലുള്ളവരോട് ചോദിക്കട്ടെ, നിങ്ങളുടെ 160 വീടുകളിൽ കഴിയുന്ന അയൽവാസികളിൽ നിന്നുള്ള ഒരാളെ പോലും വേദനിപ്പിക്കാത്ത ആളൊന്ന് കൈവക്കി. മാഷാ അല്ലാഹ്, അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ഒരാൾ കഴിഞ്ഞ എന്റെ പ്രിയപ്പെട്ടവർ, എന്താ വേദനിപ്പിക്കാന്ന് പറഞ്ഞാൽ എന്താ? അവരെ കല്ലെറിയലാണോ? അവരെ ചീത്ത വിളിക്കലാണോ? അവരെ പരസ്യമായി ആക്ഷേപിക്കലാണോ? അവരുടെ പേരിൽ കേസ് കൊടുക്കുക? ഇതെല്ലാം ബന്ധോഷാണ്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇതെല്ലാം ബന്ധോഷങ്ങളാ. പിന്നെയോ ഒരയൽവാസി വേദനിപ്പിക്കാന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മഹാന്മാർ പറയാണ്, ഇദാ റമൈത കൽബ ജാരിക ഫഖദ് ആദൈത ജാറക. നീ അയൽവാസിയല്ല, നിന്റെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ള 160 വീടുകളുണ്ട്. ആ വീടിന്റെ ഏതോ ഒരു പറമ്പിൽ അഥവാ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അയൽവാസിയുടെ ഒരു നായയുണ്ട്. ഒന്നിരിക്കല തോട്ടം കാക്കുന്ന, വീട് കാക്കുന്ന ഒരു നായയുണ്ട്. ആ 160 വീടുകൾ ഏതെങ്കിലും ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു നായ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകേണ്ട, ഒരു പ്രാവശ്യം മണ്ണിട്ട് കഴുകേണ്ട മലീമസമായ ജീവിയാകുന്ന നായ നിന്റെ വീടിന്റെ മുറ്റത്തേക്ക് വന്നപ്പോ ഒരു കല്ല് പറക്കി എന്റെ മുകളിലേക്ക് നീ എറിഞ്ഞാല് നീ ആ കല്ലെറിഞ്ഞത് നായക്കല്ല, നിന്റെ അയൽവാസിയുടെ നെഞ്ചകത്തേക്കാണെന്ന് അല്ലാഹുവിന്റെ മഹാന്മാർ. അപ്പൊ അയൽവാസിയെ കല്ലെറിയണമെന്നില്ല.
അയൽവാസിയുടെ വീട്ടിൽ നിന്നൊരു നായ കടന്നു വന്നപ്പോ അതിന്റെ മുകൾ ഭാഗത്തേക്ക് കല്ലെറിഞ്ഞു. ഒരു കോഴി വന്നപ്പോ കന്നുകാലികൾ വന്നു, പശുക്കൾ വന്നു. അതിന്റെ മുകൾ ഭാഗത്തേക്ക് നീ കല്ലെറിഞ്ഞാൽ നീ നിന്റെ അയൽവാസിയുടെ നെഞ്ചേക്കാണ് കല്ലെറിഞ്ഞതെന്ന് അല്ലാഹുവിന്റെ മഹാന്മാർ പറയാ. നമുക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും സ്വർഗത്തിലേക്ക് കടക്കാമെന്ന്? കുറെ ആൾ പറയാറുണ്ട്, ഉസ്താദെ ഇന്ന് സ്വർഗം എന്ന് ഉസ്താദ്മാരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സ്വർഗത്തിലേക്ക് എല്ലാരും കടന്നാല് അല്ലെ? സ്വർഗത്തിന്റെ വിശാലത എത്രയെന്നറിയോ? ഭൗതിക ലോകത്ത് ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പരമോന്നത ലോകത്ത് സ്വർഗത്തിലേക്ക് കടക്കുന്നുണ്ടെങ്കിൽ ഇബാദത്ത് ചെയ്ത് ഈ ഭൂമിയുടെ വിശാലതയിലുള്ള ഇതിനേക്കാൾ വലിപ്പമുള്ള സ്വർഗം അള്ളാഹു കൊടുക്കുന്നതാണ്. ഇങ്ങനെ കൊടുത്തെങ്കിൽ സ്വർഗത്തിൽ ജാഗണ്ട അവസ്ഥ. അതെ, നായക്ക് കല്ല് ഞങ്ങൾക്ക് സ്വർഗമില്ല, പിന്നെ സ്വർഗത്തിലേക്ക് കടന്നിട്ട് വേണ്ടേ നമുക്ക് ജാഗ നോക്കാൻ? നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്. ഇപ്പൊ പറയും ഒരയൽവാസിയിൽ ജീവിതത്തിൽ ഞാൻ വേദനിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നുള്ളത് ധൈര്യമുണ്ടോ? നമ്മളിത് പഠിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ. വേദനിപ്പിക്കാത്തവരാരാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ? പാവപ്പെട്ട പൊന്നുമോളുടെ വിവാഹം വീടിന്റെ അകത്തളത്ത് വെച്ച് നടത്തുമ്പോ തന്റെ പ്രിയപ്പെട്ട അയൽവാസിയുടെ പൊന്നുമോൾ 28, 30, 34കാരിയായി വീടിന്റെ അകത്തളത്ത് കഴിയുമ്പോ ഒരു ഗ്രാം നാണയത്തൊട്ടിന് പോലും പടച്ചവനെ, ഒരു സ്വർണ്ണ നാണയത്തിന് പോലും ഒരു നാണയത്തൊട്ടില്ലാതെ വിഷമിക്കുന്ന പരിഭ്രാന്തിപ്പെടുന്ന പാവപ്പെട്ട അയൽവാസിയെ മൈൻഡ് ചെയ്യാതെ വീടിന്റെ അകത്തളത്ത് പൊന്നുമോളുടെ വിവാഹം ലക്ഷക്കണക്കായ രൂപകളെ ദൂർത്തടിച്ചുകൊണ്ട് ആഭാസത്തരത്തിലോട് കല്യാണം കഴിക്കുന്ന മുസ്ലിമേ, നീ നിന്റെ പാവപ്പെട്ട അയൽവാസി വേദനിപ്പിച്ചവനാ. പാവപ്പെട്ട അയൽവാസി ഉണ്ടല്ലോ, മഴ വന്നാൽ ചോർന്നൊളിക്കുന്ന ചെറ്റപ്പുറയിൽ താമസിക്കുന്ന അയൽവാസി പരിഗണിക്കാതെ പടച്ചവനെ 2 നിലയുള്ള 3 നിലയുള്ള വീട് നിർമ്മിച്ചുകൊണ്ട് പാവപ്പെട്ട അയൽവാസിയുടെ കണ്ണുനീര് കാണാതെ ഒരു വീട് വെക്കാൻ വേണ്ടി പള്ളി വരാന്തകളിൽ മുസല്ല വിരിച്ച് ആരാന്റെ മുഖത്തേക്ക് നോക്കി നീട്ടുമ്പോ ആരാന്റെ വീടിന്റെ മുറ്റത്ത് പോയി പടച്ചവനെ അവർ കാർക്കിച്ചു തുപ്പുന്ന തുപ്പുകളെല്ലാം ഏറ്റുകൊണ്ട് പടച്ചവൻ അവന്റെ മുഖം നോക്കി കൈനീട്ടി യാചിക്കുന്നു. 2 നിലയുള്ള 3 നിലയുള്ള കൊട്ടാരം പോലൂത്ത വീട് വെച്ച് വിലസുന്ന മുസ്ലിമേ, നീ നിന്റെ പാവപ്പെട്ട അയൽവാസി വേദനിപ്പിച്ചവനാ. എന്റെ പ്രിയപ്പെട്ടവര്, ഒരു നേരത്തെ അന്നത്തിന് പോലും കഴിവില്ലാതെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുകൊണ്ട് പടച്ചവനെ അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി കഴിയുന്ന പാവപ്പെട്ട അയൽവാസി മൈൻഡ് ചെയ്യാതെ വീടിന്റെ അകത്തളത്ത് സുഭിക്ഷമായി വയറു നിറയെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്ന എന്റെ ഹളകോട്ടയിലുള്ള മുസ്ലിമേ, നീ നിന്റെ അയൽവാസി വേദനിപ്പിച്ചവനാ. ലോകത്തിന്റെ നേതാവ് പറയുകയാ, ഒരു അയൽവാസി വേദനിപ്പിക്കാന്ന് പറഞ്ഞാൽ നിന്റെ സ്വർഗം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, നിന്റെ ജീവിതത്തിന്റെ വിജയം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, നിന്റെ ഒരു ഇബാദത്ത് പോലും അല്ലാഹു സ്വീകരിക്കൂല എന്ന് മാത്രമല്ല, അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, കേട്ടോ എന്റെ ഹളകോട്ടയിലുള്ള മുസ്ലിമേ, ലോകത്തിന്റെ നേതാവ് പറയുകയാ, മന്നാദാ ജാറഹു ഫഖദ് ആദാനി. ആരെങ്കിലും ഒരാൾ അലകോട്ടയിലുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന്റെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ള 160 വീട്ടുകാരിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു വീട്ടുകാരന്റെ മനസ്സ് വേദനിപ്പിക്കാന്ന് പറഞ്ഞാൽ ഫഖദ് ആദാനി, അവന് എന്നെ വേദനിപ്പിച്ചവനാണ്. ഒരു അയൽവാസി കല്ലെറിയാന്ന് പറഞ്ഞാൽ മദീന റൗള ശരീഫിൽ കിടക്കുന്ന എനിക്ക് കല്ലെറിയുന്നതിനോട് തുല്യമാ. ഒരു അയൽവാസിയുടെ കണ്ണുനീര് കുടിപ്പിക്കാന്ന് പറഞ്ഞാൽ മദീന റൗള ശരീഫിൽ കരയിപ്പിക്കുന്നതിനോട് തുല്യമാണ്. ഒരു അയൽവാസിയുടെ വീട്ടിലേക്ക് വഴിമുടക്കുകയെന്ന് പറഞ്ഞു പോയാ മദീന റൗള ശരീഫിലേക്ക് വഴിമുടക്കുന്നതിനോട് തുല്യമാണ്. ആര് പറയുന്നതെന്നറിയോ? ലോകത്തിന്റെ നേതാവാണ് എന്റെ പ്രിയപ്പെട്ടവരെ. പുച്ഛിച്ചീതാനുള്ളതല്ല ചെറുപ്പക്കാരാ, ഞങ്ങൾക്കുള്ള വാപ്പയായ ഉമ്മയായ ഏത് ചാനൽക്കാരനും ഏത് കാപാലികനും ലോകത്തിന്റെ നേതാവിനെ കുറിച്ച് അശ്ലീലങ്ങളെ പറഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂല് പെണ്ണുവിരാതൻ എന്ന് പറയും.
പറയട്ടെ, റസൂലുള്ളാഹി സാധാരണക്കാരനാണെന്ന് പറയട്ടെ, റസൂലുള്ള ഭീകരവാദിയാണെന്ന് പറഞ്ഞാൽ കാബാലികന്മാർക്ക് എന്തറിയാനാ? അവർക്കതിനെ കുറിച്ച് എന്ത് ചർച്ച ചെയ്യാനാ? ഇല്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചങ്കിന്റെ ചോരയായ ലോകത്തിന്റെ നേതാവ് പറയുകയാണ്, പൊന്നുപോരെ, ആ നേതാവ് നിന്നെ കൈവഴിഞ്ഞാൽ റസൂലുള്ള പറയാട് നിന്റെ അയൽവാസിയോട് നീ പിണങ്ങിക്കഴിഞ്ഞാൽ മദീനയിലുള്ള എന്നോട് പിണങ്ങലാണ്, പിന്നെ നിനക്കും എനിക്കും ബന്ധമില്ല, പിന്നെ എനിക്കും നിനക്കും ബന്ധമില്ല. നിന്റെ സ്വലാത്തുകൾ എനിക്ക് വേണ്ട, നിന്റെ ഇൽമിന്റെ മജ്‌ലിസുകൾ എനിക്ക് വേണ്ട, നിന്റെ ദുആ എനിക്ക് വേണ്ട. ചോദ്യം ചെയ്യപ്പെടാത്ത ലോകത്തിന്റെ നേതാവ്, മുസ്ലിം മാനസങ്ങളുടെ ഏറ്റവും വലിയ ചോരയുടെ രക്തത്തിളപ്പിന്റെ നരനാടുകളിൽ സഞ്ചരിക്കുന്ന ഉമ്മയെക്കാളും വാപ്പയെക്കാളും ഭാര്യയെക്കാളും മക്കളെക്കാളും വലുതായ മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ പറയുമല്ലോ, ആ നേതാവ് പിണങ്ങിക്കിടന്നാൽ ഞങ്ങൾക്ക് എന്ത് എന്ന് നിന്റെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ മോനെ, ഇന്ന് നിനക്ക് നിന്റെ കയ്യിൽ സമ്പത്തുണ്ടാകുമ്പോ, ആധിക്യങ്ങൾ ഉണ്ടാകുമ്പോ, ആഡംബരങ്ങൾ ഉണ്ടാകുമ്പോ, ഹളങ്കോട്ടയിൽ ഒരുപാട് ഫ്ലാറ്റുകളും ബിസിനസ് നടത്തുമ്പോ, മോനെ ഇന്ന് നിന്നെ രുചിക്കാൻ നിന്റെ ഭാര്യയുണ്ടടാ, നിന്റെ പ്രിയപ്പെട്ട മക്കളുണ്ടടാ, നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളും കൂടപ്പുറപ്പുകളും തോളത്ത് കൈയിട്ട് നടക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരുമുണ്ടടാ. പൊന്നുപോര്, ഇന്നത്തെ രാത്രിയെങ്ങാനും നിന്റെ ശ്വാസം നിലച്ചു പോയാ, ഇന്നലത്തെ രാത്രി നിനക്ക് സ്വർഗസമാനമായ സുഖങ്ങൾ സമ്മാനിച്ച നിന്റെ ഭാര്യ നിന്റെ അടുത്ത് വരൂല്ല, നിന്റെ മക്കള് വരൂല്ല, നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ വരൂല്ല. പോട്ടെ മോന്, നിന്റെ വീടിന്റെ അകത്തളത്ത് പോലെ 3.5 കോടി കൊടുത്തുണ്ടാക്കിയ ഹളക്കോട്ടയിലുള്ള നിന്റെ ബെഡ്റൂമിൽ നിന്നെ കിടന്നുറങ്ങാൻ അനുവദിക്കുന്നില്ല. എല്ലാവരും നിന്റെ കയ്യും കാലും പിടിച്ച് വീടിന്റെ മുൻവശത്തേക്ക് വന്ന് കിടത്തുകയാണ്. പടച്ചവനെ, അല്ലാഹുവേ, 10 മണിക്കൂർ കഴിയുമ്പോ, 8 മണിക്കൂർ കഴിയുമ്പോ നിന്റെ ശരീരത്തിനെ വന്ന് താങ്ങിയെടുത്ത് കുളിപ്പിക്കാൻ വേണ്ടി പോലും കൊണ്ടുപോകുന്നത് നീ ഉണ്ടാക്കിയ കുളിപ്പറയിലേക്കല്ല, കുളിറൂമിലേക്കല്ല, മറിച്ച് എന്റെ പ്രിയപ്പെട്ടവര്, നിന്റെ വീടിന്റെ ചാരത്ത് നിനക്ക് വേണ്ടി 150 രൂപയുടെ പ്ലാസ്റ്റിക് പതിഞ്ഞുണ്ടാക്കിയ ഒരു ചട്ടക്കൂടിലാണ്. അതിന്റെ അകത്തളത്ത് നിന്നെ കുളിപ്പിച്ച് 3.5 കോടി സ്വത്തുണ്ടാക്കിയ നീതാ കൈമലർത്തി കിടക്കുമ്പോ അവസാനമായി നിന്റെ ഭാര്യ മക്കള് നിനക്ക് തരുന്ന സമ്മാനമേതാ? 350 രൂപയുടെ കഫംപുടയാണ്. 350 രൂപയുടെ കഫംപുടയിൽ പൊതിഞ്ഞുകൊണ്ട് ഈ ഹളക്കോട്ട പള്ളിയുടെ പള്ളിച്ചാരത്തേക്ക് നിന്നെ കൊണ്ടുവന്ന് വെച്ചാൽ നിന്റെ മയ്യത്ത് പരിശുദ്ധമായ പള്ളി മേറാബിന്റെ മുൻവശത്ത് വെച്ച് മയ്യത്ത് നമസ്കരിച്ച് ആ പള്ളിപ്പറമ്പിന്റെ മൺമറക്കൂടില് നിന്റെ പരിശുദ്ധ ശരീരത്തെ തള്ളിക്കളഞ്ഞ നിന്റെ മക്കള് നിന്നോടൊപ്പം വരൂല്ല, നിന്റെ ഭാര്യ നിന്നോടൊപ്പം വരൂല്ല, നിന്റെ കൂടപ്പറപ്പുകൾ നിന്നോടൊപ്പം വരൂല്ല. അറിയിച്ചെന്റെ പ്രിയപ്പെട്ടവര്, ആരാണ് ഇവിടേക്ക് കടന്നു വരുന്നതെന്നറിയോ? ഒരൊറ്റ നേതാവാ. മദീനത്തെ സുഗന്ധം അവിടെ കടന്നു വരികയാണ്. കാമിൽ റസൂലുള്ളാഹി ഖാതിം ഹബീബുല്ലാഹി, കാമിൽ റസൂലുള്ളാഹി ഖാതിം ഹബീബുല്ലാഹി, തമായുദിച്ചനുള്ളേ ഹബീബ് നബിയുല്ലാഹി. ഉരുകുന്ന മരുഭൂമിൽ കാരുളത്തൻ മലർവാടി വിരിച്ച ഗുരുപുതർ ജനിച്ചിടുന്നേ. കരകന കഥനത്തിൽ അലയുന്ന മനുഷ്യർക്ക് അറിവിന്റെ കുളിർമഴ ചൊരിഞ്ഞിടുന്നേ. കാമിൽ റസൂലുള്ളാഹി ഖാതിം ഹബീബുല്ലാഹി. മദീനത്തെ മണവാളന്റെ പരിശുദ്ധ സുഗന്ധമാണ്. ആ റസൂലുള്ളയാണ്. ആരാരുമില്ലാത്ത ഉസ്മാൻ തങ്ങൾ പോലും പൊട്ടിക്കറിഞ്ഞു പോയ ഖബറിന്റെ അകത്തളത്ത് വന്ന് നിനക്ക് വേണ്ടി കൂട്ടുകാരനായി നിൽക്കുമെങ്കിൽ ആ നേതാവ് പറയുകയാണ്, വാപ്പയില്ലാത്ത, മക്കളില്ലാത്ത, ഭാര്യയില്ലാത്ത, കുടുംബമില്ലാത്ത ആരുടെ മണ്ണിന്റെ അകത്തളത്ത് നിന്റെ കവിൾ തടം വെച്ച് നീ ചേർത്ത് കിടക്കുന്നു മോനെ. നിന്റെ 160 വീടുകളിലുള്ള
നിന്നുള്ള ഏതെങ്കിലും ഒരു കണ്ണിയെ നീ വേദനിപ്പിച്ചവനാണോ, അവരെ കരയിപ്പിച്ചവനാണോ, നിന്റെ ഖബറിലേക്ക് ഞാൻ വരൂല്ലടാ, നിന്റെ പരിശുദ്ധ ജാരത്തേക്ക് ഞാൻ വരൂല്ലടാ. നിന്നോട് എനിക്ക് പിണക്കമാണ്, നിന്നോട് എനിക്ക് അരിശമാണ്, നിന്നോടൊരു സന്തോഷം എനിക്കില്ല. നിന്റെയും എന്റെയും ബന്ധം പടന്ന് ത്യജിക്കപ്പെട്ടിരിക്കുകയാണ്. ലോകത്തിന്റെ നേതാവ് അത്ര പറഞ്ഞു നിർത്തിയാൽ പോരാമല്ലോ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, വമന്നാദാനി ഫഖദ് ആദല്ലാഹ്. ആരെങ്കിലും ഒരാൾ എന്നെ വേദനിപ്പിക്കാന്ന് പറഞ്ഞാൽ, എന്നെ വിഷമിപ്പിക്കാന്ന് പറഞ്ഞാൽ അത് അള്ളാനെ വേദനിപ്പിക്കലാണ്, അള്ളാനെ വിഷമിപ്പിക്കലാണ്. ഒരയൽവാസിയെ കല്ലെറിയാന്ന് പറഞ്ഞാൽ ലോകരക്ഷിതാവായ അണ്ടകടാഹത്തിന്റെ ഉടമയായ രാജാതിരാജനായ നിനക്ക് ചോറ് തരുന്ന, നിനക്ക് ആഫിയത്ത് തന്ന് ഈ സെക്കൻഡ് വരെ നിന്ന് പരിപോഷിപ്പിച്ച് ജീവിപ്പിക്കുന്ന അള്ളാഹ്ക്ക് കല്ലെറിയലാ, അള്ളാഹ്ക്ക് സിഹ്ർ ചെയ്യലാ. അള്ളാന്റെ ഏറ്റവും വലിയ അവിടത്തെ വിഹായുസിനെ വേദനിപ്പിക്കലാ. ഒരു മനുഷ്യനോട് അയൽവാസിയോട് പിണങ്ങിക്കിടക്കുക എന്നുള്ളത് അള്ളാന്റെ അർശിനെ പോലും കുർസിയിനെ പോലും വിഷമിപ്പിച്ചതിനോട് തുല്യമാ. പൊന്നുപോലെ ഹലക്കോട്ടയിലുള്ള മുസ്ലിമേ, ഇനിയും നിനക്ക് പിണക്കം അവസാനിപ്പിക്കാൻ തോന്നുന്നില്ലെങ്കിൽ പാവപ്പെട്ട അയൽവാസിയോട് ഇണങ്ങാൻ നിന്റെ ജീവിതത്തിൽ നിനക്ക് മനസ്സ് വരുന്നില്ല എങ്കിൽ അവസാനമായി ഒരു വാക്ക് ഞാൻ പറയാട്, നീ അള്ളാഹുവിനോട് പിണക്കത്തിലാ. അള്ളാഹു അവന്റെ ലിസ്റ്റിൽ നിന്ന് റിജക്ട് ചെയ്തിരിക്കുകയാണ്, അള്ളാഹു നിന്നെ ഡിസ്മിസ് ചെയ്തിരിക്കുകയാണ്, അള്ളാഹു നിന്നോട് പിണക്കത്തിലാണ്. പിന്നെ നിനക്കും അള്ളാഹ്ക്കും ഒരു ബന്ധമില്ല. നിന്റെ വീട്ടിലേക്ക് അള്ളാന്റെ കാരുണ്യത്തിന്റെ നോട്ടമില്ല, നിന്റെ ഭാര്യ മക്കളിലേക്ക് അള്ളാന്റെ നോട്ടമില്ല, നിന്റെ ബിസിനസ്സിലേക്ക്, നിന്റെ കച്ചവടത്തിലേക്ക്, ഭൗതിക ലോകത്ത് നീ ഉണ്ടാക്കുന്ന ഒരാധിക്യത്തിലേക്കും അള്ളാന്റെ തിരുനോട്ടമില്ല ചെറുപ്പക്കാരാ. അതുകൊണ്ട് പിണങ്ങല്ല പോരേ, പിണങ്ങല്ല പോരേ. അള്ളാഹുവിന്റെ പൊരുത്തം നിനക്ക് വേണോ പെണ്ണേ, നിനക്ക് അള്ളാന്റെ പൊരുത്തം വേണോ? ഇതുപോലത്തെ പ്രഭാഷണം എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ കോഴിക്കോട് ജില്ലയിൽ ഈ വിനീതന് നടത്തുമ്പോഴാണ് പടച്ചവനെ ആഫിയത്തുള്ള പെണ്ണ്, ആരോഗ്യമുള്ള പെണ്ണ്, പടച്ചവനെ രണ്ട് മക്കളെ മടിത്തട്ടിലിരുത്തി പ്രഭാഷണം കേൾക്കുകയാണ്. 45 മിനിറ്റ് പിന്നിട്ടിട്ടുള്ളൂ. സന്തോഷത്തോടുകൂടെ ആ പ്രിയപ്പെട്ട പെണ്ണ് വാഴ്ന്നു കേൾക്കുമ്പോഴല്ലാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള് ചെറിയവര് നെഞ്ചുവേദന പിടിപെട്ടതാണ്, പെട്ടെന്ന് പിടിഞ്ഞു വീടൂ. സദസ്സാകെ അലങ്കോലമായി ഏറ്റവും വലിയ ആരാവാരം ധരിച്ചുകൂടിയ പ്രിയപ്പെട്ട ജനസാഗരത്തെ സാക്ഷിയാക്കി പ്രഭാഷണം നടത്തുമ്പോ ഉസ്താദും സംഘാടകരും പറഞ്ഞു, ഉസ്താദേ പ്രഭാഷത്തിന്റെ ഒരാവേശം ലവലേശം പോലും കുറഞ്ഞു പോകരുത്, തുടർന്നു ഞങ്ങളതിനെ മെയിൻറ്റെയിൻ ചെയ്യാ. എന്റെ പ്രിയപ്പെട്ടവരെ സദസ്സൊന്നടങ്കം ഇരിക്കുകയാണ്. ആ പെണ്ണിന് പെരിയാരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചപ്പോഴല്ല ആ പെണ്ണ് 2 മണിക്കൂർ 10 മിനിറ്റ് കഴിയുമ്പോ ആ സദസ്സിലേക്ക് എത്തിയ വാർത്ത എന്തെന്നറിയോ? തന്റെ പ്രിയപ്പെട്ട പെണ്ണ് പ്രഭാഷണം കേൾക്കാൻ വേണ്ടി കടന്നു വന്ന പെണ്ണ് ആഫിയത്തോടുകൂടെ ആരോഗ്യത്തോടുകൂടെ വിദേശ രാജ്യത്തുള്ള ഭർത്താവിന്റെ സമ്മതം മാനിച്ചു വന്ന പെണ്ണുണ്ടല്ലോ, കുഴിഞ്ഞു വീട് 2 മക്കളെ അനാഥകളാക്കി അള്ളാഹുവിന്റെ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോയി എന്ന വാർത്ത കേൾക്കുമ്പോ പെണ്ണെ എന്തിനാണ് പിണക്കം? പെണ്ണ് ചെറുപ്പക്കാരാ എന്തിനാണ് പിണക്കം? പൊന്നുപോരി അതുകൊണ്ട് അവസാനിപ്പിക്കുക, നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുക. ഇതുപോലത്തെ പ്രഭാഷണം നടത്തുമ്പോഴാണ് എന്റെ മുമ്പിൽ ഒരു ചെറുപ്പക്കാരന് പരിശുദ്ധ സദസ്സിന്റെ അവസാന വേളയിൽ വന്ന് പറയുന്നത്, ചെറുപ്പക്കാരാ ആ ചെറുപ്പക്കാരന്റെ ദുആ വസീയത്ത് എന്നെ അമ്പരപ്പിക്കുന്ന വസീയത്തായിരുന്നു പൊന്നുമോനെ. ആ ചെറുപ്പക്കാരനെ പറഞ്ഞ വസീയത്ത് എന്തെന്നറിയൂ? ഉസ്താദേ പെട്ടെന്നായി മരിക്കണം ഉസ്താദേ, ഈമാന് സലാമത്തായി മരിക്കണം ഉസ്താദേ. ആ ചെറുപ്പക്കാരന്റെ വസീയത്ത് കേൾക്കുമ്പോഴല്ലാ കൂടെയുള്ള കൂട്ടുകാരോട് ചോദിച്ചു, ഈ ചെറുപ്പക്കാരന് വല്ല എവിടെന്ന് മണ്ടത്തരമുണ്ടോ? ഈ ചെറുപ്പക്കാരന് വല്ല കുറവുകളുണ്ടോ? ഈ ചെറുപ്പക്കാരന്റെ അവസ്ഥയെ കുറിച്ച് ചോദിക്കുമ്പോ കൂട്ടുകാരവനോട് പറയാൻ വേണ്ടി പറയാട്. ആ സമയത്ത് അവന് പറഞ്ഞു പോയ മറുപടി എന്തെന്നറിയൂ? ഉസ്താദേ ഉസ്താദേ സന്തോഷകരമായ ജീവിത
ജീവിതമായിരുന്നു ഞങ്ങളുടെ ജീവിതം. ഞാൻ ഇന്നിങ്ങനെ പറയാനുള്ള കാരണം എന്തെന്നറിയോ? നിങ്ങൾ എന്നെ കുറിച്ച് അങ്ങനെ ചിന്തിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എന്റെ സങ്കടവും എന്റെ യാതനയും എന്റെ വേദന എന്റെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളെ കൊണ്ട് അനുഭവിച്ച് മടുത്തു പോയതുകൊണ്ടാ ആ ചെറുപ്പക്കാരനോട് ചോദിക്കുമ്പോൾ അവന് പറഞ്ഞു പോയ മറുപടി ഇല്ലോ, എന്റെ കുടുംബത്തിൽ നിന്ന് 9 പേര് ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി ഉസ്താദ്. 10 മാസത്തില് 9 പേര് ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി എന്ന് പറയുമ്പോ ഞാൻ ചോദിച്ചു, എന്തടാ വല്ല ദുരൂഹതയുള്ള മരണത്തിലൂടെയാണോ, അപകട മരണത്തിലൂടെയാണെന്ന് ചോദിക്കുമ്പോ ആ ചെറുപ്പക്കാരനെ പറഞ്ഞു പോയ മറുപടി എന്തെന്നറിയോ? ഉസ്താദേ, അപകടത്തിലൂടെ മരണപ്പെട്ടു പോയതല്ല, ദുരൂഹതയുള്ള മരണത്തിലൂടെയല്ല ഉസ്താദേ. എന്റെ കുടുംബത്തിൽ നിന്ന് 10 മാസത്തിൽ 9 പേര് ഈ ലോകത്തിൽ നിന്ന് വിട പറയാനുള്ള കാരണം എന്തെന്നറിയോ? എന്റെ വാപ്പാന്റെ സമ്പത്താണ്, എന്റെ വാപ്പാന്റെ ആധിക്യമാണ്, എന്റെ വാപ്പാന്റെ കോടിക്കണക്കായ ഐശ്വര്യമാണ്. അല്ലാഹു കൊടുത്തുപോയ സർവ്വവിധ അനുഗ്രഹങ്ങളെയും എന്റെ വാപ്പ കൈനീട്ടി വാരിയപ്പോ എന്റെ പ്രിയപ്പെട്ട ഉസ്താദേ, എന്റെ വാപ്പാന്റെ അയൽവാസിയുണ്ടല്ലോ, ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് ജീവിക്കുന്നവരുണ്ടല്ലോ, ഞങ്ങൾക്ക് മാരണം ചെയ്തതാണ്, ഞങ്ങൾക്ക് മാട്ടം വെച്ചു പോയതാ. അതിന്റെ പേരിൽ പരക്കമുറ്റാത്ത മക്കളടക്കമുള്ള വയോധികരായ എന്റെ വാപ്പയും ഉമ്മയും അടക്കമുള്ള 10 മാസത്തിൽ 9 പേര് ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ട് 10ാമനായി ഞാനും ഇതാ മരണത്തിനോട് മല്ലിട്ട് കിടക്കുന്നെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ഹളകോട്ടയിലുള്ള മുസ്ലിമേ, നമ്മുടെ ജീവിതം അങ്ങനെ ആവാൻ പാടില്ല. അള്ളാന്റെ പൊരുത്തത്തോടുകൂടെ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഇഷ്ടദാസന്മാരായി, പടച്ചവനോട് പിണക്കമില്ലാത്തവരായി, റസൂലുള്ളാഹിനെ വേദനിപ്പിക്കാത്തവരായി നമുക്ക് കഴിയണോ? അയൽവാസിയോടുള്ള പിണക്കം അവസാനിപ്പിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്റെ പ്രിയപ്പെട്ടവർ, എത്രത്തോളം മുൻഗാമികളായ മഹത്തുക്കൾ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു എനിക്കൊരു പതിവുണ്ടായിരുന്നു. എന്തെന്നറിയോ? ആ മഹാനുഭാവൻ ഇങ്ങനെ വാള് പറഞ്ഞിട്ട് അവസാനം ദ്വാരക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരൊറ്റ വസിയത്താണ്, ആര് വേണമെങ്കിലും ഈ സദസ്സിലിരുന്നു, കള്ളു കുടിച്ച ആളിരുന്നാലും പ്രശ്നമില്ല, പെണ്ണ് പിടിച്ച ആരിരുന്നാലും പ്രശ്നമില്ല, പക്ഷെ ഒരു വിഭാഗം ആളുകൾ ഇരിക്കരുത്. ആരാണെന്നറിയോ? ഈ കള്ളു കുടിച്ചവനും പെണ്ണ് പിടിച്ചവനും നിസ്കരിക്കാത്തവനും ആരിരുന്നാലും ഒരുപക്ഷെ അള്ളാഹുവിനോട് ദ്വാരുന്ന അള്ളാഹു പൊരുത്തപ്പെടും. അയൽവാസി വേദനിപ്പിച്ച ഒരാളുണ്ടോ, അയാൾ ഈ സദസ്സിൽ ഇരിക്കരുത്, ഇരുന്നാല് നിങ്ങൾ ആമീൻ പറയുന്ന ദുആ ഹിജാബത്തിൽ അള്ളാന്റെ ശാപം അവിടെ ഇറങ്ങും, മലക്കുകൾ ഉണ്ടാവില്ല, എഴുന്നേറ്റ് പോയോ. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുമായിരുന്നു. അതുകൊണ്ടല്ലേ മുൻഗാമികളായ സൂഫിയാക്കളിൽപ്പെട്ട ഒരു മഹാമനിഷി, അദ്ദേഹത്തിന്റെ വീട്ടിൽ എലിയുടെ ശല്യം വളരെയേറെ രൂക്ഷമാണ്. എലി എന്നല്ല ഇവിടെ പറയുന്നത്, എലി ജാസ്തി എങ്ങനെ എന്താക്കല്? നിങ്ങൾ എന്താക്കും? എലി ജാസ്തി ആയാലും പൊരല് എലി, ഇപ്പൊ എലി ഇല്ലല്ലേ, പണ്ടൊക്കെ ഓടിന്റെ പൊരലല്ലേ എലിയ. എന്താ ചെയ്തുകള്? എലി കൂട് എല്ലാരും പറയുന്നത് എലിപ്പെട്ടി വെക്കും. ഇപ്പൊ ഒരു എലിപ്പെട്ടി. അത് കഴിഞ്ഞാലോ എലിപ്പാശാൻ അവിടെയും കൊടുങ്ങിയാൽ, പിന്നെ അത് കഴിഞ്ഞാലോ ഒരു ജീവിയെ പോറ്റൂലേ? പൂച്ച. ഒരു പൂച്ച വളർന്നിട്ട് കൂടിയാല് പൂച്ചയെ കൊടുന്നിട്ട് പോയി. ഇപ്പൊ പൂച്ചയെ പിടിക്കാൻ വേണ്ടി നായിയെ പോറ്റുന്ന ആൾക്കാരാണല്ലോ, അതുകൊണ്ടാണ് പൂച്ചയെ പോറ്റുന്ന വിഷയം പറ്റുന്നത്. അപ്പൊ പൂച്ചയെ പോറ്റും. ഈ മനുഷ്യൻ എന്ത് ചെയ്തെന്നറിയോ? നേരെ പോയി എവിടെ? തൊട്ടടുത്ത അയൽവാസിന്റെ വീട്ടിലേക്ക് പോയിട്ട് അയാളോട് പറഞ്ഞു, എന്റെ പൊരല് ഭയങ്കര എലിയുണ്ട്, ഞാൻ എന്താക്കണോ? അയാൾ ചിരിച്ചിട്ട് പറഞ്ഞു, എനിക്കത് പിരാന്ത. ഈനല്ല ചോദിക്കാൻ എടുക്കുവായിരുന്നു, ഒരു പൂച്ചയെ പോറ്റിക്കൂടെ? അപ്പൊ ഈ സൂഫിയായ മനുഷ്യൻ പറഞ്ഞു, നിന്റെ പോലത്തെ ബോളൻ എന്തോല്ല എനിക്കറിയാമത്, പൂച്ചയെ പോറ്റാൻ എനിക്കും അറിയാം. പക്ഷേ ആ പൂച്ചയെ ഞാൻ പോറ്റി എന്റെ വീടിന്റെ മച്ചിയിലേക്ക് മുകൾ ഭാഗത്തേക്ക് കയറി. എന്നിട്ട് ഈ പൂച്ച ഒരു എലിയെ പിടിക്കാൻ വേണ്ടി ആട്ടി ഓടിച്ചപ്പോ ആ എലി ഓടി നിന്റെ വീട്ടിലേക്ക് വന്നിട്ട് നിന്നെ ഉപദ്രവം ചെയ്താൽ ഇത് എന്റെ കാരണം കൊണ്ടല്ലേ, അതുകൊണ്ട് എന്റെ സ്വർഗം നഷ്ടപ്പെടലേ? നമ്മളൊന്ന് ആലോചിച്ചു. നമ്മൾ വേസ്റ്റേജ് കൊണ്ടുപോയി വലിച്ചെറിയുന്നത് അയൽവാസിയുടെ വീട്ടിലേക്കാണ്.
ബാത്റൂമിന്റെ പൈപ്പും കക്കൂസിന്റെ പൈപ്പൊക്കെ അയൽവാസിയുടെ വീട് മുറ്റത്തേക്ക്. അല്ല, ഈ അടുത്ത സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാടി. എന്ത് സംഭവം എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, അയൽവാസിയുടെ വീട്ടിലേക്ക് വേസ്റ്റേജ് കൊണ്ടുപോയി വലിച്ചെറിഞ്ഞതാ. അത് വഴക്കാടേണ്ട ആവശ്യമില്ല, അല്ല തന്നെ പൊരുത്തപ്പെടൂല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. എത്രത്തോളം ഒരു അയൽവാസി യാത്രയിലുണ്ടോ, ആ വേദനിപ്പിച്ചവൻ, അയൽവാസി വേദനിപ്പിച്ച ഒരാൾ യാത്രയിലുണ്ടോ, ആ യാത്രയിൽ ബറക്കത്തില്ല. നിങ്ങൾ മംഗലാപുരം എയർപോർട്ടിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണം. ഗൾഫിലേക്ക് പോവാണ്, ദ്വാരന്നിട്ടല്ല കഴിഞ്ഞ് ഉസ്താദെ കൈയെല്ലാം മുടക്കി അങ്ങനെ ദ്വാരന്നിട്ട് പോയിട്ട് 3 ദിവസത്തിന് വന്നു. ഉസ്താദ്മാരില്ല, മൗലിദ് ഓദിച്ചിട്ടും കാര്യമില്ല, ദ്വാരപ്പിച്ചിട്ടും കാര്യമില്ല. നീ കൊണ്ടുപോയത് അയൽവാസി വേദനിപ്പിച്ചവനെയാണ്. കൊണ്ടുപോയാൽ ആ യാത്രയിൽ ബറക്കത്തില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനോഹരമായ സംഭവം പറയുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ നേതാവ് ഒരു ദിവസം എന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിനെ യുദ്ധത്തിന് വേണ്ടി വിളിക്കുകയാണ്. യുദ്ധത്തിന് വേണ്ടി വിളിച്ച് സ്വഹാബത്ത് അണിയണിയായി നിൽക്കുന്നു. ലോകത്തിന്റെ നേതാവ് തന്റെ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബാ, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി പോവുകയാ. ഞാനിതാ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി പോവുകയാ. എന്തെന്നറിയോ? അബൂബക്കറുള്ള, ഉമറുള്ള, ഉസ്മാനുള്ള, അലിയാർ തങ്ങളുള്ള, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പല പൗരപ്രമുഖരായ സ്വഹാബത്തുൽ കിറാമുള്ള കൂട്ടത്തിനോട് ലോകത്തിന്റെ നേതാവ് പറയുകയാണ്, ലാ യുസാഹിബുൽ യൗമ മൻ അദാ ജാറഹു. അയൽവാസി വേദനിപ്പിച്ച ഒരാളുണ്ടല്ലോ, അയൽവാസി വേദനിപ്പിച്ച ഒരാളുണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിലുണ്ട് സ്വഹാബ. ആ ഒരാള് ഞങ്ങളോടൊപ്പം ഇന്ന് യുദ്ധത്തിന് കടന്നു വരല്ലേ, ആ ഒരാള് ഞങ്ങളോടൊപ്പം യുദ്ധത്തിന് കടന്നു വരല്ലേ. സ്വഹാബത്തിന്റെ കണ്ണുകൾ നിറയുകയാ. അബൂബക്കറുള്ള, ഉമറുള്ള, ഉസ്മാനുള്ള, സ്വർഗം കൊണ്ട് പല സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബത്തുൽ കിറാം ഞെട്ടിപ്പോവുകയാണ്. അല്ലാഹ്, കാരണം എന്ത്? അവരുടെ ജീവിതം അങ്ങനെയില്ലേ. ഒരയൽവാസിയെ പോലും അവർ വേദനിപ്പിക്കാത്തവരാ, ഒരയൽവാസിയെ പോലും കണ്ണുനീര് കുടിപ്പിക്കാത്തവരാ, ഒരയൽവാസിയുടെ മനസ്സ് കുത്തുവാക്കുകൊണ്ട് നോയിപ്പിക്കാത്തവരാ. റസൂലുള്ളാഹി പറയുന്ന സ്വഹാബത്ത് അമ്പരന്നുകൊണ്ട് ലോകത്തിന്റെ നേതാവിന്റെ മുഖത്തോട്ട് നോക്കി പറഞ്ഞു, നബിയേ, നിങ്ങളാരും വേദനിപ്പിച്ചിട്ടില്ല നബിയേ. റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ വേദനിപ്പിച്ചവരാ, നിങ്ങളുടെ കൂട്ടത്തിൽ വേദനിപ്പിച്ച ഒരാളുണ്ട്. ആ ഒരാൾ എന്നോട് പറയുന്നത് വരെ ഞങ്ങളുടെ യുദ്ധത്തിലേക്ക് യാത്ര തിരിക്കാനില്ല. ഞങ്ങളെങ്ങാനും അയാളോടൊപ്പം യുദ്ധത്തിലേക്ക് കടന്നുപോയാൽ പരാജയപ്പെടുകയാണ്. യുദ്ധം അവിടെ നിന്ന് പരാജയപ്പെട്ട് പിന്തിരിഞ്ഞ് ഓടി വരേണ്ട ഒരു ഗതികേടത്തും സ്വഹാബാ. അപ്പോഴാണ് ഒരു സ്വഹാബി കൂട്ടത്തിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറയുന്നത്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരെ, മുത്തുനബിയെ, എനിക്കൊരു കാര്യം പറയാനുണ്ട് നബിയേ. ആ കാര്യം ഞാൻ ചെയ്തതുകൊണ്ട് എന്റെ അയൽവാസി ഞാൻ വേദനിപ്പിച്ചവനാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്റെ അയൽവാസി വിഷമിപ്പിച്ചവനാണ് എനിക്ക് തോന്നുന്നില്ല. റസൂലുള്ളാഹി ചോദിച്ചു, എന്താ നിനക്ക് പറയാനുള്ളതെന്താ? ആ സമയത്ത് ആ സ്വഹാബി മുത്തുനബിയോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരെ, ലോകത്തിന്റെ നേതാവേ, അനബുന്തു ഫീ ഹായി തിജാരി യാ ഹബീബല്ലാഹ്. മുത്തുനബിയേ, ഞാൻ അയൽവാസിയെ കല്ലെറിഞ്ഞതല്ല, അവനെ വേദനിപ്പിച്ചതല്ല, അവനെ വിഷമിപ്പിച്ചതല്ല, ചീത്ത പറഞ്ഞതല്ല. മുത്തുനബിയേ, ഞാൻ ചെയ്തു പോയ ഒരൊറ്റ കാര്യം എന്തെന്നറിയോ? അല്ലാഹുവിന്റെ പരിശുദ്ധ നബിയേ, ഞാൻ എന്റെ അയൽവാസിയുടെ വീടിന്റെ അങ്ങകലയിലുള്ള കമ്പൗണ്ട് ഉണ്ടല്ലോ നബിയേ, വീടിന്റെ എത്രയോ ദൂരത്ത് നിർമ്മിക്കപ്പെട്ട കമ്പൗണ്ട് ഉണ്ടല്ലോ നബിയേ, ആ കമ്പൗണ്ടിന്റെ അടുത്ത് ഞാൻ മൂത്രിച്ചപ്പോ ഒരു തുള്ളി മൂത്രമുണ്ടല്ലോ നബിയേ, എന്റെ അയൽവാസിയുടെ കമ്പൗണ്ടിലേക്ക് തിരിച്ചു പോയി നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, ഹളക്കോട്ടക്കാരെ പോലെ, എന്നെ പോലെ 5 സെന്റോ 10 സെന്റോ ഉണ്ടായിരുന്നവരെ
എല്ലാ അയൽവാസികൾ ഏക്കറ കണക്കുള്ള സ്ഥലമുള്ള 10-15 ഏക്കറയോ സ്ഥലങ്ങളുള്ള ഒരയൽവാസിയുടെ അങ്ങേയറ്റമാണ് വീടാണെങ്കിൽ ഇങ്ങേയറ്റത്താണ് കമ്പൗണ്ട് ഉള്ളത്. ആ കമ്പൗണ്ടിന്റെ ചാരത്ത് വെച്ച് മൂത്രിച്ചപ്പോ ഒരു തുള്ളി മൂത്രം തിരിച്ചുപോയി നബിയേ. അല്ലാഹുവിന്റെ റസൂൽ ആ സ്വഹാബിയോട് പറയുകയാണ്, നഅം, നീ അയൽവാസി വേദനിപ്പിച്ചവനാ, നീ അയൽവാസി വിഷമിപ്പിച്ചവനാ. നിന്റെ ഒരു തുള്ളി മൂത്രം ആ കമ്പൗണ്ടിലേക്ക് ധരിച്ചതുകൊണ്ട് നീ അയൽവാസിയുടെ കണ്ണുനീര് കുടിപ്പിച്ചവനാ. അവന്റെ പൊരുത്തമില്ലാത്തതുകൊണ്ട് ലാ തുസാഹിബുനൽ ഇന്നത്തെ ദിവസം യുദ്ധത്തിന് വരണ്ട. നീ വന്നാൽ ഞങ്ങളെ പരാജയപ്പെട്ടു പോകും, ഞങ്ങളുടെ യുദ്ധം പരാജിതരിൽപ്പെട്ടു പോകും, ഞങ്ങളെ തിരിച്ചു വരേണ്ടി വരും. എന്റെ പ്രിയപ്പെട്ട, ഒരു തുള്ളി മൂത്രം കമ്പൗണ്ടിലേക്ക് ധരിച്ചതിന്റെ പേരിൽ ലോകത്തിന്റെ നേതാവ് പറഞ്ഞു, ഇന്നത്തെ ദിവസം നീ വരണ്ട. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, മറ്റൊരു ബാധ്യത കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. നാവ് കൊണ്ട് ഒരു അയൽവാസിയെ വേദനിപ്പിക്കാൻ പാടില്ല, ഒരു വാക്കുകൊണ്ട് വേദനിപ്പിക്കാൻ പാടില്ല. 160 വീടുകളിൽ താമസിക്കുന്നവർ അയൽവാസിയും ഒരു വാക്കുകൊണ്ട് നീ വേദനിപ്പിക്കാൻ പാടില്ല. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, മന്നാദാ ജാറഹു വലൗ ബികലിമത്തിൻ വാഹിദാ. ഒരുപാട് വേണ്ട, ഒരു വാക്കുകൊണ്ട് നിന്റെ അയൽവാസി വേദനിപ്പിച്ചു. ഒരുപാട്, ഒരു വാക്കുകൊണ്ട് അവന്റെ മനസ്സ് വേദനിക്കുന്ന ഒരു വാക്ക്, ആ ഒരു വാക്കുകൊണ്ട് നീ നിന്റെ അയൽവാസി വേദനിപ്പിച്ചാൽ അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂല് പറയുകയാണ്, 2 കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. 2 കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയാ. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയൂ? അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, അഖ്റജല്ലാഹു റൂഹഹു മിൻ ഗൈരി ഷഹാദാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാതെ നീ ചത്തുപോകും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാതെ നീ ചത്തുപോകും. നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാനുള്ള മനസ്സ് നമുക്ക് അല്ലാഹു തരൂല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കഴിയില്ല മുസ്ലിമേ. മുൻഗാമികളായ മഹത്തുക്കൾ പറഞ്ഞതുപോലെ, മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞതുപോലെ, എന്റെ പ്രിയപ്പെട്ടവരെ, സൂഫി ചക്രവാളത്തിലെ രാജകുമാരനായി ഭൗതിക ലോകത്ത് വിരാജിച്ചു പോയ അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. നിങ്ങൾ കേട്ടില്ലേ, മരണപ്പെട്ട പിറ്റേ ദിവസം മഹാനായ അത്തിപ്പറ്റ ഉസ്താദിന്റെ പ്രിയപ്പെട്ട അയൽവാസിയായ ഓമര എന്ന് പറയുന്ന പെണ്ണ് പറഞ്ഞതെന്നറിയൂ? മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞതെന്നറിയൂ? അത്തിപ്പറ്റ ഉസ്താദില്ലാത്ത ജീവിതമുണ്ടല്ലോ ഞങ്ങൾക്ക് ഇനി വേണ്ട അല്ലാ. കാരണം അത്തിപ്പറ്റ ഉസ്താദിന്റെ ജീവിതം എങ്ങനെയാണ്? ആരോഗ്യമുള്ള കാലത്ത് തന്റെ വീട്ടിലേക്ക് രാവിലെയും വൈകിട്ടും മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് കടന്നു വരുമായിരുന്നു. പലഹാരങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമായിരുന്നു. ഞങ്ങൾക്കുള്ള വീടിന്റെ പെൺമക്കൾക്കുള്ള ജീവിതത്തിന് വേണ്ടുന്ന പുതിയാപ്പിളക്കുള്ള എല്ലാവിധ കല്യാണ ചെലവുകൾ ഒരുക്കി തന്നത് അത്തിപ്പറ്റ ഉസ്താദാ. അത്തിപ്പറ്റ ഉസ്താദ് ഞങ്ങൾക്കുള്ള സന്തോഷ വിവരങ്ങളും ദുഃഖങ്ങളിലും പങ്കാളിയായിരുന്ന അയാളാണ്. ആ അത്തിപ്പറ്റ ഉസ്താദ് ഇന്നിതാ ഫതുൽ ഫത്തായിൽ കിടക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് അത്തിപ്പറ്റ ഉസ്താദ് മരിച്ചു എന്ന് പറയാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞത് അയൽവാസിയായ ഓമല എന്ന് പറയുന്ന പെണ്ണാണ്. നിങ്ങൾക്കറിഞ്ഞില്ലേ, നമ്മുടെ നാടിന്റെ സ്വത്തായ 72 വർഷം കൊണ്ട് പടച്ചവന് ജീവിതം അവസാനിപ്പിക്കുമെന്ന് കരുതി പോവാത്ത മഹാനായ മിത്തബയിൽ ഉസ്താദ് പടച്ചവനെ കിൽത്താൻ ദ്വീപിന്റെ സുൽത്താനായി മംഗലാപുരത്തേക്ക് വിജ്ഞാനത്തിന്റെ വെള്ളി നക്ഷത്രങ്ങള് പകർന്നു തന്ന ഒരുപാട് ശിഷ്യഗണങ്ങള് ഈ സമൂഹത്തിലേക്ക് പകർന്നു തന്ന മഹാനായ മിത്തബയിൽ ഉസ്താദ്. എന്റെ പ്രിയപ്പെട്ടവര്, അവരുടെ ജീവിതമൊന്ന് പരിശോധിച്ചു നോക്ക്, അവരെ കുറിച്ച് അറിഞ്ഞു നോക്ക്. എന്റെ കുടുംബത്തിൽപ്പെട്ട പല ആളുകളും, മഹാനായ എന്റെ ഭാര്യയുടെ കുടുംബത്തിൽപ്പെട്ട പല ആളുകളും അത്തിപ്പറ്റ മഹാനായ അബ്ദുൽ ജബ്ബാർ ഉസ്താദ് മിത്തബയിൽ ഉസ്താദിന്റെ വീടിന്റെ
ചാരത്ത് ജീവിക്കുന്നവരാ. അവരുടെ ജീവിതം ഒന്ന് കേട്ടു നോക്ക്, അവരുടെ ജീവിതം ഒന്ന് പഠിച്ചു നോക്ക്. അയൽവാസികളോട് ആ മഹാനുഭാവനെ കുറിച്ച് ചോദിച്ചാൽ, ആ മഹാനുഭാവനെ കുറിച്ച് മിത്തബൈൽ ഉസ്താദിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അവിടെ നിന്നൊരു ചർച്ചയില്ല, പറയാൻ വാക്കുകളില്ല. മിത്തബൈൽ ഉസ്താദിന്റെ ജീവിതം എങ്ങനെയായിരുന്നു? അഹങ്കാരമില്ല, ആർഭാടമില്ല, ആഭാസമില്ല, ഒരു കിബിർ പോലുമില്ല. പകരം വെക്കാനില്ല. പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടു പോയില്ലേ? കർണാടകക്കാർക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ? അങ്ങനെയുള്ളവരെ ആലിമ് ഇനി നമുക്ക് പകരം വെക്കാനുണ്ട്. മുസ്ലിമേ, കണ്ണുകൾ വിതുമ്പുകയാണ്. പടച്ചവരെ, മംഗലാപുരത്തിന്റെ കാലിസ്ഥാനം വന്നുപോലും മഹാനുഭാവന്റെ കാൽപാദത്തിലേക്ക് തേടി വന്നപ്പോ മഹാനായ മിത്തബൈൽ ഉസ്താദ് തിരസ്കരിച്ചു കളഞ്ഞെങ്കിൽ എളിമയുള്ള ജീവിതമായിരുന്നു. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ ജീവിതത്തെ ഓർമ്മിപ്പിക്കുന്ന ജീവിതമായിരുന്നു. ചെറുപ്പക്കാരാ, മഹാനുഭാവൻ ഒരു ഓട്ടോറിക്ഷയിലൂടെ അല്ലെങ്കിൽ ഒരു അംബാസിഡർ കാറിലൂടെ പല പരിപാടികളിലേക്ക് ഈ വിനീതനം മംഗലാപുരത്തിന്റെ ഭാഗത്തേക്ക് പരിപാടിക്ക് പോകുമ്പോ ഒരേ വേദിയിൽ ഒരുമിച്ച് കൂടെ എനിക്ക് ഓർമ്മയുണ്ട്. ചെറുപ്പക്കാരാ, ഞങ്ങളൊക്കെ കാറിൽ പോകുമ്പോ ഡ്രൈവർമാരെയും കൂട്ടി പോകുമ്പോ ബഹുമാനപ്പെട്ട ഉസ്താദുണ്ടല്ലോ ഒരു ഓട്ടോറിക്ഷയിലാണ് കടന്നു പോയിരുന്നത്. എത്രത്തോളം സൂക്ഷ്മതയായിരുന്നെന്നറിയോ? ഒരു ദിവസം ഞാനും ഉസ്താദ് ഒരു പരിപാടിയിൽ ഒരുമിച്ച് കൂടിയതാ. പടച്ചവനെ, അവരുടെ സൂക്ഷ്മതയൊന്ന് നോക്ക്, അവരുടെ ജീവിതമൊന്ന് പഠിച്ചു നോക്ക്. എന്റെ പ്രിയപ്പെട്ട അളക്കോട്ടക്കാരാ, നമുക്കറിയില്ലല്ലോ, അവരെ കുറിച്ച് പഠിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. ആ മഹാനുഭാവന്റെ ജീവിതം നമുക്ക് മരിച്ചതിന് ശേഷം പാഠമാവുമെങ്കിൽ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചു പോയ ഒരു സംഭവം ഞാൻ പറയട്ടെ. മംഗലാപുരത്തൊരു പ്രഭാഷണത്തിന് വേണ്ടി പോയതാണ്. പടച്ചവനെ, ആ പ്രഭാഷണത്തിന് വേണ്ടി പോയപ്പോ ഞാൻ അരമണിക്കൂർ വൈകിപ്പോയി. ബഹുമാനപ്പെട്ട മിത്തബൈൽ ഉസ്താദ് ഈ പാപപ്പെട്ട എന്നെ കാത്തു നിൽക്കുകയാണ്. ഞാൻ പോയ ഉടനെ കരീമയിലാരെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ദുആ ചെയ്തു. എന്നിട്ട് ആ വീട്ടിൽ ഞങ്ങളെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ ഒരു കുഞ്ഞിനെ കൊണ്ടുവരികയാണ്. ബഹുമാനപ്പെട്ട മിത്തബൈൽ ഉസ്താദിന്റെ അടുത്ത് കൊണ്ടുവന്ന് മന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവർ എന്നോട് മന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ മന്ത്രിച്ചില്ല. ഉസ്താദ് മന്ത്രിച്ചതിന്റെ ശേഷം ചോദിച്ചു, ഇത് ആരുടെ കുട്ടിയാണ്? അപ്പോഴാണ് കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞത്, ഇത് വീട്ടുകാരന്റെ കുട്ടിയാ. ബഹുമാനപ്പെട്ട മിത്തബൈൽ ഉസ്താദ് ആ കുട്ടിയെ മന്ത്രിച്ചതിന്റെ ശേഷം ചോദിച്ചു, ഈ വീട്ടുകാരൻ എവിടെയാണ്? ഈ വീട്ടിലാണോ ഗൾഫിലാണോ എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, ഈ വീട്ടുകാരനുണ്ടല്ലോ തന്റെ 2 മക്കളെ അനാഥകളാക്കി ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ് ഉസ്താദ്. ബഹുമാനപ്പെട്ട മിത്തബൈൽ ഉസ്താദ് ഇത് കേൾക്കേണ്ട താമസമുണ്ടല്ലോ. ഈ വിനീതരോട് പറഞ്ഞു, ഉസ്താദേ, ഞങ്ങൾക്ക് ഇനി ഇവിടെ ഭക്ഷണം പാടില്ല, ഒരു തുട്ട് വെള്ളം പോലും കുടിക്കാൻ കഴിയില്ല, ഒരു അരിമണി പോലും ഭക്ഷിക്കൽ നമ്മുടെ ശരീരത്തിൽ ഹറാമാ. കാരണം ഇത് അനാഥകൾക്കുള്ള അവകാശമാണ്. ഇത് പാപപ്പെട്ട യതീമിന്റെ വീടാ. ഇവിടെ കൊടുക്കുന്ന സകലതും പാപപ്പെട്ടവർക്കുള്ളതാണെന്ന് ബഹുമാനപ്പെട്ട മിത്തബൈൽ ഉസ്താദ് അവസാനം പറഞ്ഞുപോയ ഒരു വാക്കിന്റെ മനസ്സുകൊണ്ട് ഓർമ്മിക്കുകയാണ്. ഈ ശരീരത്തിൽ ഇന്നേ വരെ, ഈ സെക്കൻഡ് വരെ ഫൈസി ഇന്നേ വരെ ഹറാമ പോലും കയറ്റിട്ടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞ് ചാടിയേറ്റ് വന്നുപോയെങ്കിൽ ജാടയില്ലാത്ത ഏറ്റവും വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമയായി ഈന് തുറഞ്ഞുപോയ, ഈനിനെ അരച്ച് കളിക്ക് കുടിച്ച കിതാബിന്റെ നീരുറവകൾ മാത്രം സമുദായത്തിന് വെച്ചുകൊടുത്ത് പടച്ചവന്റെ ഭൗതിക ലോകത്ത് മരണം വരെ ദർശനം നടത്തിയ മഹാനുഭാവനുണ്ടല്ലോ. എനിക്കൊരു ഓർമ്മ വരികയാണ്. പടച്ചവനെ, മഹാനായ ജാബകൽ വലിയുള്ളാന്റെ അടുത്തൊരു സഹോദരൻ കടന്നു പോവുകയാണ്. തസവൂഫിന്റെ വ്യക്തിത്വമാണ്. ഒരുപാട് ഔലിയാക്കന്മാരുടെ ബന്ധമുള്ള ചെറുപ്പക്കാരൻ ഇവിടെ കടന്നുപോയപ്പോ മഹാനായ ജാബകൽ ഉപ്പാപ്പാന്റെ പരിശുദ്ധമായ ഹളറത്തിലുണ്ടല്ലോ 10 മണിയാകുമ്പോഴേക്കും മക്കാമടക്കുകയാണ്. അല്ലാഹുവേ, പടച്ചവനെ, ആ ചെറുപ്പക്കാരൻ ദുആ ചെയ്ത് മനസ്സ് പൊട്ടി അവസാനമായി പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്തെന്നറിയോ? ഞാൻ ഒരുപാട് മക്കാമുകളിലേക്ക് കടന്നു പോകുന്നവനാ. ഒരുപാട് മരണപ്പെട്ടു പോയ
മൺമറഞ്ഞു പോയ ഔലിയാക്കന്മാരുടെ ചാരത്ത് ഞാൻ കടന്നു പോകുന്നവനാണ്. എന്റെ ജീവിതത്തിൽ എനിക്കൊരൊറ്റ ആഗ്രഹം എന്തെന്നറിയോ? സാത്വികനായ പടച്ചവനെ പേടിച്ചു നീക്കുന്ന നിഷ്കളങ്കനായ അല്ലാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു പോയ ഒരു പണ്ഡിതനായ മനുഷ്യനെ എനിക്ക് കാണിച്ചു തരണം ഉപ്പാപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ദ്വാ ചെയ്തപ്പോഴാണ് പാതിരാത്രിയിൽ എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ ജാബകൽ വലിയുള്ളാഹി തങ്ങളുപ്പാപ്പ വന്ന പ്രിയപ്പെട്ട തസവ്വുഫിന്റെ വ്യക്തിത്വമായ ചെറുപ്പക്കാരനിക്ക് അവിടെ നിന്ന് സ്വപ്നം കാണിച്ചു പറയുന്നത്, നീ മിത്തബയിൽ പോക്കോ, അവിടെ ഒരു മഹാനുണ്ട്, അവിടെ ഒരു മഹാനുണ്ട്, അദ്ദേഹത്തിന്റെ വക്കൽ നിന്ന് പോയി നീ ദിയാറത്ത് അവിടെ നിന്ന് ദുആ ചെയ്യിപ്പിച്ചോ, നിനക്ക് വേണ്ട ജീവിതത്തിന്റെ സന്തോഷങ്ങളോ ഏറ്റവും വലിയ ദുഃഖങ്ങളൊക്കെ അവിടെ പങ്കുവെച്ചോ എന്ന് പറഞ്ഞപ്പോ പിറ്റേ ദിവസം മിത്തബയിൽ ഉസ്താദിന്റെ അടുത്ത് വന്ന സഹോദരന് പറയുമ്പോ, മോനെ എന്റെ ജീവിതത്തിൽ മരിക്കുന്നത് വരെ ഇത് നീ പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട മിത്തബയിൽ ഉസ്താദ് ഒരു പ്രചരണത്തിന് ആഗ്രഹിക്കാത്ത മഹാത്മാവാണെങ്കിൽ ഇനി പകരം നമുക്ക് കിട്ടാനുണ്ടോ? ആ മഹാത്മാക്കളൊക്കെയും അങ്ങനെയുള്ള ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ലാഞ്ചനങ്ങളിൽ പറന്നു പോകാനുള്ള കാരണമെന്താ? ഇന്നും ഇതാ കിൽത്താന ദ്വീപിൽ പോയി അവിടെ നിന്ന് ചോദിച്ചവർക്കറിയാ, ഉസ്താദിന്റെ ജീവിതം പഠിക്കണമെന്റെ പ്രിയപ്പെട്ടവര്. ഒരേ മഹല്ലത്തിൽ വെച്ച് 48 വർഷങ്ങളോളം അല്ലാഹുവിന്റെ ദീന പറഞ്ഞു കൊടുക്കാ പടച്ചവന് പൊരുത്തം നൽകിയ ഒരു മഹാ. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു ആ തൗഫീഖ് ഒരു വിരൽ തുമ്പ് കൊണ്ട് നിയന്ത്രിക്കാനുള്ള കഴിവ്, ഒരു നാക്കും തുമ്പ് കൊണ്ട് നിയന്ത്രിക്കാനുള്ള കഴിവ് മിത്തബയിൽ ഉസ്താദിന് കൊടുത്തു പോയെങ്കിൽ എന്തേ അവർ അയൽവാസികളെ ബഹുമാനിച്ചവരാ. അമുസ്ലിമായാലും മുസ്ലിമായാലും മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നേതാക്കളടക്കം മഹാനായ മിത്തബയിൽ ഉസ്താദിനെ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അതല്ലേ വണ്ടുവാളിന്റെ SP പോലും പറഞ്ഞു പോയത്, ഇങ്ങനെയുള്ളവര് മഹാ മിത്തബയിലുണ്ട് എന്ന് പറയുന്നത് ഞാൻ അറിയുന്നത് ഇപ്പോഴാണ്. 38 തവണ മഹാനുഭാവന്റെ പേരിൽ മയ്യത്ത് നമസ്കരിച്ചു പോയെങ്കിലോ എന്റെ പ്രിയപ്പെട്ടവര്, പകരം വെക്കാൻ എങ്ങനെയുള്ള നേതാവ് നമുക്കിനി കിട്ടുമോ? എന്ത് അവർ ആ പദവിയിലേക്ക് എത്തിയതിന്റെ അവർക്ക് അഹങ്കാരമില്ല, അവർക്ക് ഇൽമുണ്ട് പാണ്ഡിത്യമുണ്ട് എന്ന് പറയുന്ന ജാടയില്ല. അയൽവാസി ബഹുമാനിച്ചതുകൊണ്ട് പടച്ച തമ്പുരാനായ റബ്ബുൽ ഇസ്സത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ച് മരിക്കാനുള്ള ഒരു സൗഭാഗ്യം മിത്തബയിൽ ഉസ്താദിന് കൊടുത്തുപോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമുക്കവർ മരിച്ചതുപോലെ മരിക്കണ്ടേ? മിത്തബയിൽ ഉസ്താദ് മരിച്ചതുപോലെ മരിക്കണ്ടേ? മിത്തബയിൽ ഉസ്താദിനെ നമ്മൾ ഇന്ന് സ്മരിച്ചില്ലേ, അതുപോലെ നമ്മളെയും ഇങ്ങനെയുള്ള വേദികളിൽ സ്മരിക്കണ്ടേ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അയൽവാസികളോടുള്ള ബാധ്യത പാലിക്കുക, അവരെ ഒരു വാക്ക് കൊണ്ടുപോലും നോയിപ്പിക്കാതിരിക്കുക. റസൂലുള്ള പറഞ്ഞതാണ്, ആരെങ്കിലും ഒരാള് ഒരയൽവാസി വേദനിപ്പിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, അവനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ അല്ലാഹു തൗഫീഖ് കൊടുക്കൂല മുസ്ലിമേ. വലാ യമൂതു ഇല്ലാ വലിസാനുഹു വലാ സുദ്രിഹി മിനൽ ലതിഷ്. ദാഹിച്ച് അവന്റെ നാക്കുണ്ടല്ലോ നെഞ്ചിന്റെ മുകൾ ഭാഗത്ത് വീണ മനുഷ്യത്ത് പോവുകയാ. നബി മുഹമ്മദിനിൽ മുസ്തഫ നാവ് പുറത്തു വേണ്ടി ചത്തിട്ടു. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ പള്ളിക്കാട്ടിലേക്ക് ഓടുകയാണ്. ആ പള്ളിക്കാട്ടിലേക്ക് ഓടുകയാണ്. എന്നിട്ടു ആ പള്ളിക്കാട്ടിന്റെ ഏറ്റവും വലിയ മനോഹരമായ പള്ളിപ്പറമ്പിലെ പാരാവാരം പോലെ കിടക്കുന്ന മുഅ്മിനീങ്ങൾക്കുള്ള പള്ളിച്ചാരത്തുള്ള കബറാളിയെ അന്വേഷിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ഖബർ വല്ലാത്ത അട്ടഹാസമാണ് ആ ഖബറിൽ നിന്ന് കേൾക്കുന്നത്. ഒരയൽവാസി ഒരു നാവ് കൊണ്ട് ഒരു വാക്ക് കൊണ്ട് വേദനിപ്പിച്ചാൽ സംഭവിക്കുന്ന സംഭവമാണ് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അവസാനമായ ഖബർ കണ്ടുപിടിക്കുകയാണ്. നേരെ ഓടി വന്നു ഇലാ ഹളറത്തി റസൂലില്ലാഹ്. നിറകണ്ണുകളോടുകൂടെ ലോകത്തിന്റെ നേതാവിന്റെ സവിധത്തേക്ക് കടന്നു വരികയാ. എന്നിട്ടോ ലോകത്തിന്റെ നേതാവിനോട് പറയുന്നു, നബിയേ,
ആരുടെ ഖബറാണെന്നറിയോ നബിയേ? ആരുടെ ഖബറാണെന്നറിയോ നബിയേ? പടച്ച റബ്ബിനോട് ഏറ്റവും വലിയ കൂറ് പുലർത്തിയ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഭൗതിക ലോകത്ത് തഖ്വയിൽ അനുഷ്ഠിതമായ ജീവിതം നയിച്ച പടച്ചവനെ ഭയന്ന് വിറച്ചു ജീവിച്ചു പോയ ഒരു മനുഷ്യന്റെ ഖബറാണ് നബിയേ. അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ണ് നിറഞ്ഞു. നേരെ ആ പള്ളിപ്പറമ്പിലേക്ക് ഓടി. ആരുടെ ഖബറാണെന്ന് അന്വേഷിച്ചു നോക്കുമ്പോൾ നല്ല ഒരു സാത്വികനായ മനുഷ്യനാണ്. തെറ്റ് ചെയ്യാത്ത, കുറ്റം ചെയ്യാത്ത ഒരു മനുഷ്യന്റെ ഖബറാണ്. ഈ ഖബർ കാണുമ്പോൾ മഹാനായ റസൂലുള്ളാഹി പരിശുദ്ധമായ ഖബറിന്റെ അടുത്ത് മുട്ടുകുത്തിയിരിക്കുകയാണ്. എന്നിട്ടോ ആ ഖബറാളിക്ക് സലാം പറയുകയാണ്. ആ ഖബറാളിക്ക് സലാം പറഞ്ഞതിന്റെ ശേഷം ആ ഖബറിന്റെ ചാരത്തിരി കരങ്ങളും ഉയർത്തി പടച്ചവനോട് ദുആ ചെയ്തു. അല്ലാഹുവേ, പടച്ചവനെ ഖബറാളിക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഖബറാളിയുടെ ഏറ്റവും വലിയ നിലവിളി അവസാനിപ്പിക്കണേ അല്ലാഹ്. ഈ ഖബറിന്റെ കത്തളത്ത് ആളിപ്പടരുന്ന നരകത്തിന്റെ അഗ്നിജാലകള് നീ എവിടുന്ന് കിടത്തിക്കളയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ നേതാവ് ഒരുപാട് പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് പോലും ആ നിലവിളി അസ്തമിക്കുന്നില്ല, ആ തീനാളം കെട്ടുപോകുന്നില്ല. ഉമറിന്റെ അടുത്ത് നിറകണ്ണുകളോടുകൂടെ കടന്നു വന്ന അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, ഉമറേ, ആരുടെ ഖബറാണെന്നറിയില്ല ഉമറേ, ആരുടെ ഖബറാണെന്ന് എനിക്കറിയില്ല ഉമറേ. ഈ മനുഷ്യന്റെ ഖബറിന്റെ ഏറ്റവും വലിയ നിലവിള നിലച്ചു പോകാ, ഇവൻ ചെയ്തു പോയ തെറ്റുകുറ്റമെന്നൊന്നു പോലും എനിക്കറിയുന്നില്ല ഉമറേ. അതുകൊണ്ട് ഇവന്റെ രഹസ്യങ്ങളുടെ കലവറയുടെ കാത്തു സൂക്ഷിപ്പുകാരി ഇവന്റെ ഭാര്യയാണല്ലോ ഉമറേ. അതുകൊണ്ട് ഇവന്റെ ഭാര്യയോട് പോയി അന്വേഷിക്കണം ഉമറേ. ഭാര്യയോട് പോയി ചോദിക്കണം ഇവൻ ചെയ്തു പോയ തെറ്റെന്താ. നമ്മളെ ഭാര്യമാരോട് ചോദിച്ചാലോ, നിങ്ങളെ മാപ്പിള എന്താക്കി? സുബ്ഹാനല്ലാഹ്. നിങ്ങൾ പറയും, ഉസ്താദ് എന്റെ ഒന്നും അറിയാലോ, എല്ലാം അറിയാം, അറിയാത്തതുപോലെ ഇങ്ങനെ നടിക്കുക, എല്ലാം അറിയാവും. ഭാര്യയോടൊപ്പം നീ 100 കൊല്ലം ജീവിച്ചാൽ ഇവരുടെ ഒരു വീക്ക്നെസ് നിന്നെ കൊണ്ട് കണ്ടുപിടിക്കാൻ കഴിയും. നിന്റെ അടുത്ത് 100 മിനിറ്റ് ജീവിച്ചാൽ 100 കൊല്ലം ജീവിതത്തിന്റെ സ്റ്റോറി ഇവൾക്ക് കണ്ടുപിടിക്കാൻ. അത്ര വലിയ കേമളാണ് നിന്റെ ഭാര്യ. മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ വീടന്വേഷിച്ചു ഓടി വരികയാണ്. അവസാനം ഈ ഖബറാളിയുടെ ഭാര്യയുടെ വീട് കണ്ടുപിടിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ വീടിന്റെ അടുത്ത് വെച്ച് മഹാനായ ഉമർ തങ്ങൾ ആ വീടിന്റെ കഥ മുട്ടിക്കൊണ്ട് പറയുകയാണ്, പ്രിയപ്പെട്ട പെണ്ണേ, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവുണ്ടല്ലോ മദീന പള്ളിക്കാട്ടില് ഏറ്റവും വലിയ അഗ്നിജാലകൾക്കിറയായി ഖബറാകുന്ന മണ്ണറക്കൂടിന്റെ അകത്തളത്ത് അല്ലാഹു ആ മനുഷ്യനെ ശിക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് പെണ്ണേ. ആ മനുഷ്യന് ചെയ്തു പോയ തെറ്റുകുറ്റമെന്ത് ഞങ്ങൾക്കറിയില്ല പെണ്ണേ. അല്ലാഹുവിന്റെ റസൂല് പ്രാർത്ഥിച്ചിട്ട് പോലും ആ മനുഷ്യന്റെ ഖബറിന്റെ നിലവിളി അസ്തമിച്ചു പോയിട്ടില്ല പെണ്ണേ. അതുകൊണ്ട് പെണ്ണേ, നിന്റെ ഭർത്താവ് ചെയ്തു പോയ തെറ്റുകുറ്റമെന്തെന്ന് എന്നോട് പറയൂ പെണ്ണേ. ആ പെണ്ണ് പ്രിയപ്പെട്ട ഉമർ തങ്ങളോട് പറയുകയാ, പ്രിയപ്പെട്ട തങ്ങളെ, എന്റെ ഭർത്താവ് വലിയ നിസ്കാരക്കാരനാ, ഇബാദത്തുകാരനാ, സുഹൃതങ്ങൾ ചെയ്തവനാ, ആരാധനയുടെ ആകാശയാമങ്ങളെ സഞ്ചരിച്ചവനാ, ഒരു തെറ്റുമില്ല, ഒരു കുറ്റവുമില്ല, ഒരു മോശത്തരവും എന്റെ ഭർത്താവ് ചെയ്തിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അങ്ങനെയുള്ള ശിക്ഷക്കറയാവാൻ സാധ്യതയില്ല തങ്ങളെ. ഉമർ ബിൻ ഖത്താബ് തങ്ങളെ പറയുകയാണ്, അതേ നിന്റെ ഭർത്താവ് ഒരുപാട് ഒരുപാട് നന്മ ചെയ്തവനാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് റസൂലുള്ള പോയി അവിടെ പ്രാർത്ഥിച്ചത്. പക്ഷേ അവന് നരകത്തിന്റെ അഗ്നിജാലക്കിറയാക്കി മദീന പള്ളിയിൽ അവന് എന്തിരുകുന്നുണ്ട് പെണ്ണ്. മദീന പള്ളിക്കാട്ടിൽ അവന്റെ നിലവിളി അവിടെ നിന്ന് നിലക്കാതെ ഏറ്റവും വലിയ ഘോരശബ്ദങ്ങളായി അണിഞ്ഞടിച്ച് വീശുന്ന പെണ്ണ്. ആ പെണ്ണ് ഒരുപാട് വിചിന്തനം നടത്തുകയാണ്. അവസാനം ആ പെണ്ണ് പറഞ്ഞു പോയ മറുപടി എന്തെന്നറിയൂ? എന്റെ പ്രിയപ്പെട്ട ഭർത്താവുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ട ഭർത്താവുണ്ടല്ലോ, അയൽക്കാരനായ ശുഐബ് എന്ന് പറയുന്ന മനുഷ്യനോട് പിടങ്ങിക്കിടന്നതാണ് ഉമറേ.
എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അയൽക്കാരനായ ശുഐബ് എന്ന് പറയുന്ന മനുഷ്യനോട് പിണങ്ങിക്കിടന്നതല്ലാത്ത ഒരു തെറ്റും പോലും ആ മനുഷ്യനിക്കില്ല തങ്ങളെ. തങ്ങൾ ഓടി വന്ന് പറഞ്ഞു, നബിയെ, ഇവൻ ഒരു തെറ്റ് പോലും ചെയ്ത, ആകെ ചെയ്തു പോയൊരു തെറ്റെന്ന് അറിയോ, മരിക്കുന്നതിന്റെ ഒരാഴ്ചക്ക് മുമ്പ് ശുഐബ് എന്ന് പറയുന്ന അയൽവാസിയോട് പിണങ്ങിക്കിടന്നതാണ്. അതല്ലാത്ത ഒരു തെറ്റ് പോലും ഇവൻ ചെയ്തിട്ടില്ല. റസൂലുള്ളാഹി പറഞ്ഞു, ശുഐബ് ആരാണ്? പെട്ടെന്ന് അവനെ കൊണ്ടുപോവാ, വിളിച്ചു വരുത്തി. ശുഐബിനെ വിളിച്ചു വരുത്തി. ശുഐബിനോട് പറഞ്ഞു, ശുഐബേ, അതാരാണെന്ന് അറിയോ? നിനക്ക് അറിയാം, എന്റെ അയൽവാസി. എന്ത് കാരണം കൊണ്ട് അവനെ ശിക്ഷിക്കപ്പെടുന്നു നിനക്കറിയോ? ഞാൻ ദുആ ചെയ്തിട്ട് പോലും അല്ലാഹു സ്വീകരിക്കാതെ ആ മനുഷ്യന്റെ നിലവിളി അണയാതെ മുറിയാതെ ഏറ്റവും വലിയ ഘോര ശബ്ദങ്ങൾ അഞ്ഞടിച്ചു വീശ. അതുകൊണ്ട് നീ അവനിക്ക് പൊരുത്തപ്പെടണം. ശുഐബ് പറഞ്ഞു, നബിയെ, എന്നെ കൊണ്ട് കഴിയില്ല. കാരണം അതങ്ങനെയാ. ഹസനാത്തുൽ അബ്റാരി സയ്യാത്തുൽ മുഖറബീൻ അല്ലേ? ഒരു നല്ല മനുഷ്യന്മാർ ചെറിയത് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് തോന്നും അല്ലെ? മൈലാമാർ എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്താൽ നമ്മളെന്തോ കള്ളു കുടിക്കുന്നവരെ പെണ്ണടിക്കുക എല്ലാം ചെയ്യും. മൈലാമാർ ബ്രിഷ്ടാൾ വലിച്ചാൽ സുബ്ഹാനല്ലാഹ് പിന്നെ എല്ലാം പോയി. എന്തെങ്കിലും ഒരു അല്ലെ വെള്ള വസ്ത്രത്തിൽ ഒരു കര വീഴുക എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് അറിയാനുള്ള സാധ്യതയാണ്. അതുപോലെ പണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗ്ഗത്തിൽ നിന്ന് പുറത്താക്കിയ തെറ്റ് ചെയ്ത കാരണം കൊണ്ടാണോ? കുറ്റം ചെയ്തുകൊണ്ട കാരണം കൊണ്ടാണോ? ഒന്നുമല്ല. ആകെ പതിയില്ലാതെ നബീനല്ല പടച്ചാനേ, ഏകാപ്പഴം തിന്നരുതെന്നറിയോനറിയിച്ചാനേ, അന്നേ പീറകെ എന്നോനവിടന്ന് ശപിച്ചാനേ, വന്നിട്ട് നിന്നിട്ട് എന്താണിപ്പോഴും നിങ്ങളെടുത്ത് മിന്നാത്ത് ജിന്നാത്ത് കണ്ണിലുള്ള കനിവയ്ക്ക് കീഴോമിക ജാതിയാണിത് രാധേമയാഗ്ര അത് ജാതി ഇങ്ങനെ പാടി അമ്മശീലവരാടി ചെന്ന് പരമ്പര ചോടി ഒന്നു മരിച്ചവർ കൂടി തിന്നവചങ്കിന ചങ്കിന ചങ്കിയും തങ്ക ഇളങ്കി വിളങ്ങിയ ചങ്കിയും ആകെ ചുറ്റനകത്തനകത്തനമേ തിരുമിത്തിരിമുത്തി നബിയുള്ള ജന്മദിനൂറ് മുഹമ്മദനാകിയ ആദം മക്കളിലൊക്കെ മികത്തെറുതക്കെഴുതക്കെഴുതക്കെയും മക്കനകർക്കരെ മിക്ക ഹബീബുള്ള. ഒരു ചെറിയ തെറ്റ് എന്താ കക്കിരിയുന്നതാ? കക്കിരി പറഞ്ഞല്ല. പിന്നെയോ ഒരു ചെറിയ തെറ്റ് ചെയ്യുമ്പോൾ അത് ഭയങ്കര വലുതായിട്ട് കാണാം. അതുപോലെ ശുഐബിനെക്കും കാണുകയാണ്. അവസാനമായി റസൂലുള്ളാഹി പറഞ്ഞു, ശുഐബ്, ഈ മനുഷ്യനിക്ക് നീ എങ്ങാനും പുറത്തു കൊടുത്ത് ദുആ ചെയ്താൽ നിനക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാം. അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, എന്റെ പ്രിയപ്പെട്ടവരെ, ശുഐബ് പോവുകയാ, യാസീനോദി ദുആ ചെയ്യുകയാണ്. പടച്ച റബ്ബേ, അള്ളാന്റെ പൊരുത്തത്തോടുകൂടെ ആ നിലവിളി അസ്തമിച്ചു പോവുകയാ. റസൂലുള്ളാഹി ദുആ ചെയ്തിട്ട് നിലവിളി അവിടെ അസ്തമിച്ചു പോവാതെ ആയിട്ട് പോലും ശുഐബ് പ്രാർത്ഥിച്ചപ്പോ ആ നിലവിളി അസ്തമിച്ചു പോവുകയാ. എന്റെ പ്രിയപ്പെട്ടവര്, ഒരു അയൽവാസിയുടെ പവറാണത്. ആ അയൽവാസി ഒരു വാക്കുകൊണ്ട് തോയിപ്പിച്ചു കളഞ്ഞാൽ നിന്റെ നിസ്കാരം അല്ലാഹ്ക്ക് വേണ്ട, നിന്റെ നോമ്പല്ലാഹ്ക്ക് വേണ്ട, നിന്റെ സദഖയും നിന്റെ ആരാധനകളും നിന്റെ ഇബാദത്തിന്റെ കുമാരങ്ങളും ലോകം മുഴുവനും ആരാധന കൊണ്ട് നിറച്ചാലും ഒരു തുള്ളി കണ്ണുനീര് കൊണ്ട് അല്ലാഹു അസ്തമിപ്പിക്കും മോളെ. അതുകൊണ്ട് ഒരയൽവാസിയും വേദനിപ്പിക്കല്ലേ, ഒരയൽവാസി ഒരു കുത്തുവാക്കുകൊണ്ട് വേദനിപ്പിക്കല്ലേ, അവരെ വിഷമിപ്പിക്കല്ലേ, അവരെ പൊട്ടിക്കരയിപ്പിക്കല്ലേ, അവരുടെ മനസ്സിൽ വേണ്ടാത്തരങ്ങൾ കൊണ്ടിട്ട് കൊടുക്കല്ലേ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പിണങ്ങിയവരാണോ? അയൽവാസിയുടെ മനസ്സ് വേദനിപ്പിച്ചവരാണോ? അയൽവാസിയെ കരയിപ്പിച്ചവരാണോ? ഇന്നത്തെ രാത്രിയുണ്ടല്ലോ നിങ്ങൾക്ക് നന്നാവാനുള്ള രാത്രിയാ. നാളത്തേക്ക് മാറ്റിവെക്കേണ്ട പെണ്ണേ, നാളത്തേക്ക് മാറ്റിവെക്കേണ്ട എന്റെ ഹളക്കോട്ടയിലുള്ള മുസ്ലിമേ. കാരണം എന്ത്? നാളെ ഞാൻ അത് ചെയ്യണം ഇത് ചെയ്ത് തീർക്കണമെന്ന് ആഗ്രഹിച്ചു പോയ പല പേരും വാഹനത്തിന്റെ അപകടത്തിൽ അകപ്പെട്ടുകൊണ്ട് വാഹനാപകടത്തിൽപ്പെട്ട് ചതഞ്ഞെറിഞ്ഞ് മരിച്ചു പോയില്ലേ? ഹാർട്ട് അറ്റാക്കിലൂടെ മരിച്ചു പോയില്ലേ? സന്തോഷത്തോടുകൂടെ ജീവിച്ചിരുന്ന 2018-ലുള്ളവർ 2019 കാലെടുത്ത് വെക്കുമ്പോഴല്ല ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോയില്ലേ? 2019 മുഴുവനും എനിക്ക് തീർക്കണമെന്ന് ആഗ്രഹിച്ചു പോയ പലരും ഇതാ
ആരുടെ മണ്ണിലേക്ക് യാത്രയായി പോകുമ്പോ ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും പോവാനുള്ളവരാണ്. പടച്ചവന്റെ പൊരുത്തം നേടി അയൽവാസിയെ പൊരുത്തപ്പെടിച്ച് അവന്റെ ഏറ്റവും വലിയ സന്തോഷത്തിൽ ഇടപെടുന്ന പങ്കാളിയായി വേദനകളിൽ ഇടപെടുന്നത് ഏറ്റവും കൂടുതൽ വേദനിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഒരയൽവാസിയുടെ പൊരുത്തം വാങ്ങിക്കാ ഈ സദസ്സുകൊണ്ട് തീരുമാനമെടുത്തു. അങ്ങനെ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നെ നിന്റെ ജീവിതത്തിൽ വിജയമാണ്. അള്ളാന്റെ പൊരുത്തമാ, റസൂലുള്ളാന്റെ പൊരുത്തമാണ്. ഭൗതിക ലോകത്തിന്റെ മാലാകന്മാർ മുഴുവനും നിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാ. അള്ളാഹുവിന്റെ പരിശുദ്ധ റഹ്മത്തിന്റെ കവാടങ്ങൾ നിന്റെ വീട്ടിലേക്ക് തുറക്കപ്പെടുകയാണ്. പിന്നെ നിനക്ക് വിജയമേ വിജയമേ വിജയമേ. അള്ളാന്റെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത് വരെ ആ വിജയം നിനക്കുണ്ടാകും. കാരണം എന്തേ? നിനക്ക് സ്വർഗം വിധിക്കുന്നവൻ നിന്റെ അയൽവാസിയാ. അയൽവാസിയാക്കി നമ്മുടെ 160 വീടുകളിൽ താമസിക്കുന്നവരെ അല്ലാഹു മാറ്റി തന്നനുഗ്രഹിക്കുമാരാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് മുഹമ്മദിൻ വഅലാലി സയ്യിദനാ മുഹമ്മദ് റഹ്മർ റഹ്മാനായ മാലികുൽ മുലൂക്കായ ജല്ല ജലാലായ അല്ലാഹ് പടച്ചവരെ ഞങ്ങൾക്കുള്ള ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാഹ്, പൊരുത്തപ്പെടണേ അല്ലാഹ്. പടച്ചവരെ നിന്റെ മഹാന്മാരെ സ്മരിച്ച സദസ്സാണ്, ഇൽമ പറഞ്ഞ സദസ്സാണ് റബ്ബേ. അല്ലാഹുവേ പടച്ചവനെ ആ മഹത്തുക്കളുടെ ബറക്കത്ത് കൊണ്ട് അവരോടൊപ്പം നിന്റെ സുഖലോലുവ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളെ പാപികളാണ്, ദോഷികളാണ്, തെറ്റുകുറ്റം ചെയ്തവരാണ്, കുറ്റങ്ങൾ ചെയ്തവരാണ്. പടച്ചവനെ ഒന്നും മനഃപൂർവ്വമല്ല റബ്ബേ. ജീവിതത്തിന്റെ ഇന്നലകൾ ഞങ്ങളുടെ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ചെയ്തവരാണ്. ഞങ്ങളുടെ അപരാധങ്ങൾ നീ പൊറുക്കണയല്ലോ. പടച്ചവനെ ഞങ്ങൾ ചെയ്തു പോയവൻ പാപത്തിന്റെ ഏറ്റവും വലിയ പൊരുത്തക്കേടുകൊണ്ട് റബ്ബേ. അല്ലാഹുവേ പൊരുത്തക്കേടുകൊണ്ട് മാരക രോഗങ്ങൾക്ക് ഞങ്ങളെ നീ വിധേയമാക്കില്ല അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങൾക്കുള്ള മാതാപിതാക്കൾ, ഉസ്താദന്മാർ, ജ്യേഷ്ഠാനുജന്മാർ, ജ്യേഷ്ഠത്തിനുജത്തിമാർ, നിങ്ങളുടെ അരുമ മക്കള്, പ്രിയപ്പെട്ട ഭാര്യമാർ, ഓരോരുത്തരുടെയും ദോഷങ്ങൾ നീ കരിച്ചു കളയണയല്ലോ. ഞങ്ങൾക്ക് നീ മഗ്ഫിറത്ത് നൽകണയല്ലോ, റഹ്മത്ത് നൽകണയല്ലോ. ഒരു തിന്മ പോലും മടുക്കാതിരിക്കാനുള്ള നന്മ നിറഞ്ഞിന്റെ മനസ്സിന്റെ വാഹകരാക്കണയല്ലോ. പടച്ചവനെ ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ഈ പാതിരാത്രിയിൽ നിന്നിലേക്ക് കൈനീട്ടി യാചിക്കുന്നു റബ്ബേ. ഞങ്ങളുടെ മനസ്സിന്റെ ഉദ്ദേശങ്ങൾ അറിയുമല്ലോ റബ്ബേ. ഉദ്ദേശങ്ങളെ നീ പൂർത്തീകരിച്ചു തരണയല്ലോ, ബുദ്ധിമുട്ടുകളെ നീക്കി തരണയല്ലോ, പ്രയാസങ്ങൾ അകറ്റി തരണയല്ലോ, ബേജാറുകളെ നീക്കി തരണയല്ലോ, സന്തോഷം നിറഞ്ഞ ജീവിതം നിങ്ങൾക്ക് നീ തരണയല്ലോ. അല്ലാഹുവേ കടബാധ്യതകളെ കൊണ്ട് വിഷമിക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. കടബാധ്യതകളെ വീട്ടാനുള്ള ഭാഗ്യവും അതിനുള്ള സാമ്പത്തിക സ്രോതസ്സും നിങ്ങൾക്ക് നീ നൽകണയല്ലോ. നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന ബേജാറുകൾ, വിഷമങ്ങള്, ബുദ്ധിമുട്ടുകള്, പ്രയാസങ്ങള്, പ്രതിസന്ധികള്, ദുരിതങ്ങള്, ദുഃഖങ്ങളെല്ലാം അകറ്റി തന്ന് സന്തോഷം മാത്രം നിങ്ങൾക്ക് നീ സമ്മാനിക്കണയല്ലോ. അല്ലാഹുവേ പടച്ചവനെ കരുണക്കടലായ റബ്ബേ, വീടില്ലാതെ കഷ്ടപ്പെടുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. വീടില്ലാത്തവർക്ക് നല്ല വീട് വെക്കാനുള്ള ഭാഗ്യം കൊടുക്കണയല്ലോ. പടച്ചവനെ കടങ്ങളായി ബുദ്ധിമുട്ടുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടവർക്ക് കടം വീട്ടാനുള്ള സമ്പത്ത് കൊടുക്കണയല്ലോ. പെൺമക്കളെ കൊണ്ട് കടിഞ്ഞു വിഷമിക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. പടച്ചവനെ അല്ലാഹുവേ കുഫൂത്ത പുതിയ പളകൾ അവർക്ക് നീ കാണിച്ചു കൊടുക്കണയല്ലോ. മാരക രോഗങ്ങളെ തൊട്ട് നിങ്ങളെ കാക്കണയല്ലോ, നിങ്ങളുടെ കുടുംബത്തെ കാക്കണയല്ലോ, ഭാര്യമക്കളെ കാക്കണയല്ലോ. അല്ലാഹു നിങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാർ, ജ്യേഷ്ഠത്തിനുജത്തിമാർ ഈ സദസ്സിൽ ഒരുമിച്ചുകൂടി സർവ്വമുഅ്മിനീങ്ങളും അവരുടെ കുടുംബത്തെ കാക്കണയല്ലോ. ചെറിയ ചെറിയ രോഗം തന്ന് മാരകമായ രോഗമാക്കില്ല അല്ലോ. ക്യാൻസർ തരല്ല അല്ലോ, എയ്ഡ്സ് തരല്ല അല്ലോ, വൃക്ക തകരാറ് തരല്ല അല്ലോ, ഡയാലിസിന് ഞങ്ങൾ ആരെയും നീ വിധേയമാക്കല്ല അല്ലോ. പടച്ചവനെ ഞങ്ങൾ ആരെയും നീ കിടത്തത്തിലാക്കല്ല അല്ലോ. കിടത്തത്തിലായി മലമൂത്ര വിസർജനം നടത്തുന്ന ഹതഭാഗ്യരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ പെടുത്തല്ല അല്ലോ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണയല്ലോ. നമ്മുടെ കുടുംബത്തെ കാക്കണയല്ലോ, ഭാര്യമക്കളെ കാക്കണയല്ലോ. പടച്ചവനെ ദൈനംദിനം നൂറുകണക്കായ പരിപാടികൾക്ക് വേണ്ടി നിങ്ങൾ വാഹനങ്ങളിൽ പാഞ്ഞു കയറുന്നവരാട് അപകടം തരല്ല അല്ലോ.
കുഴിഞ്ഞു വീഴുന്ന മരണങ്ങളെ തൊട്ട് കാക്കണയല്ല, ഹൃദയാഘാതത്തിനെ തൊട്ട് കാക്കണയല്ല. പടച്ചവനെ ഞങ്ങളെ പെട്ടെന്ന് കൊണ്ടുപോയി നിങ്ങളെ ഭാര്യ മക്കൾ നീ അനാഥകളും വിധവകളുമാക്കല്ല അല്ലാ. പടച്ചവനെ ദാരിദ്ര്യം നിങ്ങൾക്ക് നീ തരല്ല അല്ലാ. ആരാന്റെ മുറ്റത്ത് പോയി കൈനീട്ടി യാചിക്കുന്ന ഒരു ദുരവസ്ഥ റബ്ബേ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും തരല്ല അല്ലാ. അല്ലാഹുവേ പടച്ചവരെ ഈ പരിശുദ്ധ സദസ്സിൽ ഏലം വിളിച്ച ഒരുപാട് സഹോദരങ്ങൾ അവരെ നീ അനുഗ്രഹിക്കണയല്ല, അവരുടെ സമ്പത്തിൽ ബറക്കത്ത് കൊടുക്കണയല്ല. ഒരുപാട് വയസ്സുള്ള ഉമ്മമാർ ഉപ്പമാർ ഈ സദസ്സിലുണ്ട്, അവർക്ക് പരിപൂർണ ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കണയല്ല. പടച്ചവനെ ഒരുപാട് യുവാക്കൾ യുവതികൾ ഈ സദസ്സിലുണ്ട്, പടച്ചവൻ അവരുടെ ദാമ്പത്തിക ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണയല്ല, കുടുംബ ജീവിതത്തിൽ സന്തോഷം നൽകണയല്ല, യുവാക്കളുടെ ജോലിയിൽ ബറക്കത്ത് കൊടുക്കണയല്ല. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങൾക്ക് തന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ അല്ലാഹുവേ ഞങ്ങളാക്കി നിലവാരത്തിലേക്ക് ഉയർത്തിയതവരാണ് റബ്ബേ. അവർക്ക് പരിപൂർണ ആഫിയത്ത് കൊടുക്കണയല്ല, ആരോഗ്യം നൽകണയല്ല, ദീർഘായുസ് നൽകണയല്ല. അവരുടെ നാടി ഞരമ്പുകളിൽ മറഞ്ഞു കിടക്കുന്ന രോഗങ്ങൾക്ക് പരിപൂർണ ശിഫ കൊടുക്കണയല്ല. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങൾക്കുള്ള പ്രിയപ്പെട്ട മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണയല്ല, ഉപകരിക്കുന്ന മക്കളാക്കണയല്ല. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളൊക്കെ നല്ലത് പറയിപ്പിക്കുന്ന മക്കളാക്കണയല്ല. പടച്ചവരെ അവരെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഉയർത്തണയല്ല, കാഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. പടച്ചവനെ ഞങ്ങൾക്ക് തന്ന പ്രിയപ്പെട്ട ഭാര്യമാർ സ്വാലിഹത്തായ തരുണീമണികളാക്കണയല്ല, നല്ല സഹധർമ്മിണികളാക്കണയല്ല. ഭർത്താക്കന്മാരെ വഞ്ചിക്കുന്നവരാക്കല്ല അല്ല. പടച്ചവനെ നിന്നെ പീഡിച്ച് ജീവിക്കുന്ന തഖ്വയിലനുസൃതമായ ജീവിതം നയിക്കുന്ന ഞങ്ങളനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഭാര്യമാരാക്കണയല്ല. ജ്യേഷ്ഠാനുജന്മാർ ജ്യേഷ്ഠത്തനുജത്തിമാർ പടച്ചവനെ അവർ കാഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. ഞങ്ങളെ പഠിച്ച ഇൽമുകൾ ഈ സദസ്സിലുള്ള പണ്ഡിത വര്യർ പഠിച്ച ഇൽമുകളെ നാഫിയാക്കി കൊടുക്കണയല്ല. ദീനിനും സമൂഹത്തിനും മരണത്തിന്റെ കൊണ്ടവർ നേതൃത്വം നൽകാനുള്ള ഭാഗ്യം നീ നൽകണയല്ല. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളുടെ ആക്കിപത്ത് നീ നന്നാക്കി തരണയല്ല. പടച്ചവൻ ഈ പരിശുദ്ധ മഹലിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഇവിടെ നേതൃത്വം നയിക്കുന്ന താഹാജി അടക്കമുള്ള നേതൃത്വ സംഘമുണ്ടല്ലോ, പടച്ചവനെ പള്ളി പരിപാലകരുണ്ടല്ലോ, അല്ലാഹുവേ അവർ കാഫിയത്ത് കൊടുക്കണയല്ല, ദീർഘായുസ് നൽകണയല്ല. അവർ ചെയ്യുന്ന ഓരോ ജോലിയിലും പ്രവർത്തനത്തിലും ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ബറക്കത്ത് കൊടുക്കണയല്ല. ഈ പരിപാടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവർ ഓടി നടന്നവർ സാമ്പത്തികമായും ശാരീരികമായും സഹായിച്ചവർ പടച്ചവനെ അവർക്ക് നീ സ്വർഗം കൊടുക്കണയല്ല, നല്ല മരണം നൽകണയല്ല. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളെ പഠിക്കുന്ന അവസരങ്ങളിലും ജോലി ചെയ്യുന്ന അവസരങ്ങളിലും ഇങ്ങനെയുള്ള നൂറുകണക്കായ വേദികളിലേക്ക് ഞങ്ങളെ കൈയിറങ്ങുമ്പോ പടച്ചവൻ ഇന്നത്തെ പ്രഭാഷണത്തിന് ഇവിടെ കടന്നു വന്നപ്പോ ഞങ്ങൾക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നവർ സ്വർഗ ഭക്ഷണം കൊടുക്കണയല്ല, ദീർഘായുസ് നൽകണയല്ല. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർവഹിക്കാൻ ഈ സാധുക്കൾക്ക് നീ തൗഫീഖ് ചെയ്യണയല്ല. നിന്റെ കഅബാലയത്തിൽ ചെന്ന് പരിശുദ്ധമായ കഅബാലയത്തിന്റെ മത്താഫിൽ ചെന്ന് പടച്ചവനെ തവാഫ് നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകണയല്ല. നിന്റെ മുത്ത് ഹബീബിന്റെ റൗളയിൽ ചെന്ന് സലാത്തും സലാമും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പറയാ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണയല്ല. പടച്ചവനെ അല്ലാഹുവേ ഈ പരിശുദ്ധമായ പരിപാടിക്ക് കടന്നു വന്നപ്പോ മനോഹരമായി സൗണ്ട്സ് അറേഞ്ച് ചെയ്ത പ്രിയപ്പെട്ട HK സൗണ്ട്സ് പ്രിയപ്പെട്ട സഹോദരൻ അല്ലാഹുവേ ആ ചെറുപ്പക്കാരന്റെ തൊഴിലിൽ നീ ബറക്കത്ത് കൊടുക്കണയല്ല, ആഫിയത്ത് കൊടുക്കണയല്ല, ദീർഘായുസ് നൽകണയല്ല, സന്തോഷം നീ നൽകണയല്ല. അല്ലാഹുവേ പടച്ചവനെ അതുപോലെ ഈ പരിശുദ്ധമായ പരിപാടി ലോകമെമ്പാടും എത്തിക്കുന്ന ലൈവ് സംപ്രേഷണത്തിന്റെ പ്രിയപ്പെട്ട സഹോദരൻ അല്ലാഹുവേ ആ ചെറുപ്പക്കാരൻ ആഫിയത്ത് കൊടുക്കണയല്ല. ആ സഹോദരൻ ചെയ്യുന്ന ഈ ദീനീ പ്രവർത്തനത്തിൽ നീ ഖൈറ് കൊടുക്കണയല്ല, ബറക്കത്ത് നൽകണയല്ല, സന്തോഷം നൽകണയല്ല. പടച്ചവനെ ഒരുമിച്ച് കൂടി മുഅ്മിനീങ്ങളെ നീ തട്ടിക്കളയല്ല അല്ലാഹ്. ഞങ്ങൾ ഇന്ന്
സന്തോഷത്തിലാണ്, ഞങ്ങൾ ഇന്ന് റാഹത്തിലാണ്, ഞങ്ങൾ ഇന്ന് വിഷമമില്ലാതെ എപ്പോഴും റാഹത്തിലും ദുരിതം അനുഭവിക്കാതെ സന്തോഷത്തിൽ നിലകൊള്ളുന്നവരാണ്. പക്ഷേ ഈ പള്ളിച്ചാരത്ത് അല്ലാഹുവേ ഉള്ളാള പള്ളിയുടെ പരിസരത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അവരുടെ മണ്ണറയുടെ അവസ്ഥ ഞങ്ങൾക്കറിയില്ല റബ്ബേ. അവരുടെ ഖബർ സ്വർഗമാക്കണേ അല്ലാഹ്, അവരുടെ ഖബർ പ്രകാശിപ്പിക്കണേ അല്ലാഹ്. പടച്ചവനെ ഇന്നലകളിൽ വിട പറഞ്ഞു പോയ പി ഉസ്താദ് അടക്കമുള്ള മിത്തബയിൽ ഉസ്താദ് അടക്കമുള്ള ആത്മീയ നേതാക്കൾ പടച്ചവനെ ഓരോന്നായി ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ള പറഞ്ഞു മൗത്തുൽ ആലിമി മൗത്തുൽ ആലം, ഒരു പണ്ഡിതന്റെ മരണം അത് ലോകത്തിന്റെ മരണമാണ്, ലോകാവസാനത്തിന്റെ അടയാളമാണ്. പടച്ചവരെ അല്ലാഹുവേ നിങ്ങൾക്ക് പകരം വെക്കാൻ വേറെ ആരുമില്ല റബ്ബേ. ഇനിയുള്ള പണ്ഡിതന്മാർക്കെങ്കിലും ആഫിയത്ത് കൊടുക്കണയല്ലാ, ആരോഗ്യം നൽകണയല്ലാ. ഈ മരിച്ചുപോയ സാത്വികരായ മഹത്തുക്കൾക്ക് അവരുടെ ദറജകളെ നീ ഉയർത്തി കൊടുക്കണയല്ലാ. പടച്ചവനെ നിങ്ങൾ ഉന്നതികളിലും ഉയർച്ചകളിലും നിങ്ങൾക്ക് നിർദ്ദേശനവും മാർഗദർശനവും തന്നിരുന്ന മുത്തബദിൽ ഉസ്താദ് ആറടി മണ്ണിലാണ് റബ്ബേ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല റബ്ബേ. ആ മഹാനുഭാവന്റെ ദറജ ഉയർത്തി കൊടുക്കണയല്ലാ. ഖബറിൽ നിന്നും സന്തോഷം കൊടുക്കണയല്ലാ. പടച്ചവനെ ആ മഹാനുഭാവൻ ചെയ്തു പോയ സേവനം, ഒരു പുരുഷായുസ് മുഴുവനും നൽകിയ നേതൃത്വം ആ ഖബറിലേക്ക് വെളിച്ചമാക്കണയല്ലാ. നിന്റെ സ്വർഗലോകത്ത് ആ മഹാനോടൊപ്പം ഒരുമിച്ച് കൂടാൻ നിങ്ങൾക്ക് നീ ഭാഗ്യം തരണയല്ലാ. ഈ ഒരുമിച്ച് കൂടി മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും ഭാഗ്യം കൊടുക്കണയല്ലാ. പടച്ചവനെ ഞങ്ങളുടെ ഈ ദുആ നീ കബൂൽ ചെയ്യണയല്ലാ. ഉള്ള അപാകതകളോ പോരായ്മകളോ വന്നിട്ടുണ്ടെങ്കിൽ നീ പരിഹരിച്ച് ഞങ്ങൾക്കുള്ള ദുആഇന് ഇജാബത്ത് ചെയ്യണയല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.